President Rishikesh has joined. Good evening, Anil Balji. Yeah, good evening, Mike. Rishikesh is Rishikesh. Okay. Thank you. Sir, Anil Balji, sir. അത് കഴിഞ്ഞ സ്ക്രീൻഷോട്ട് വല്ലതും കിട്ടുവോ? എന്താന്നറിയോ, മറ്റേ ഐമൈക്ക് അയക്കണ്ടേ ഇത്തവണത്തെ. ഋഷികേഷ്, ആർ യു ദേർ? പ്രസിഡന്റ്, എനി ഐഡിയ? ഋഷികേഷ് ഋഷിനെ കാണുന്നില്ല. അനിൽ കാണുന്നില്ല. ഐ ജസ്റ്റ് വെച്ചോക്കാം. ഓക്കെ. ഗുഡ് ഈവനിംഗ് സർ. ഗുഡ് ഈവനിംഗ്. ഗുഡ് ഈവനിംഗ്. അനിൽ, റെക്കോർഡിംഗ് ആ സമയത്ത് റെക്കോർഡിംഗ് സ്റ്റാർട്ടഡ് ഓൾറെഡി, റൈറ്റ്? വി ആർ ഓൾറെഡി റെക്കോർഡിംഗ് ദി സെഷൻ നൗ. Hi, Anil. Good evening, Sindhu. Good evening. Anil, Rishikesh will join shortly. Okay, fine. Thank you. Rishikesh joining. Join. President, should we start? 6:40? Yeah, sure. Yeah, that's 40. We'll comply with the schedule. Okay. Yeah. Very good evening, everyone. I think we are starting this session for this lecture session for the Calicut Management Association. I would request our Senior Vice President, CA Sujit Kumar, to deliver the welcome address. Over to you, Sujit. Yeah. Good evening. Respected President of Calicut Management Association, Captain Haridasan KK, our today's speakers, Mohammed Faisan Lenga, co-founder Office Kit HR, and Matthew Joseph, co-founder Fresh to Home, coordinator of CMA lecture session, Sri Anil Balan, Vice President of CMA, Ms. Reena Anil Kumar, Secretary of CMA, Srinath, Treasurer, CA Ranjini, Joint Secretary, Architect Sindhu and Ashik, Rishikesh, other office bearers, managing committee members, past presidents, members of CMA, ladies and gentlemen, a warm good evening to all of you. First of all, let me welcome you all to CMA lecture sessions. There are two sessions today. Session one, in-house experience sharing by Mohammed Faisan Lenga, co-founder Office Kit HR. Then session two is on fresh tryst with destiny. Speaker Matthew Joseph, co-founder Fresh to Home. It will be interesting and enriching to hear from the speakers who have made their presence in their respective fields. I'm directly coming to my duty of welcome speech. I have great pleasure in welcoming our in-house speaker today, Mohammed Faisan Lenga, co-founder Office Kit HR. Welcome, Mohammed Faisan. Thank you. He will be enlightening us with his success in business, which deals in talent hiring and onboarding from Office Kit HR. It is easy hiring and onboarding process. He will elaborate more on how to find best talent and onboard them seamlessly to various business organizations. Then I also welcome our second session speaker today, who is none other than Mr. Matthew Joseph, co-founder of Fresh to Home,
a very successful business venture which successfully established their presence across India and UAE. They are also successful in raising $121 million in Series C funding by investors, which they intend to expand their business in India and Asia. Welcome, Mr. Matthew Joseph. I also welcome all officials, past presidents, members of CMA to the session, and all others who are participating in this virtual session. I also welcome all other invited guests to the session. Thank you. Thank you very much, Senior Vice President C.S. Sujit Kumar. A brief introduction of our guest for the in-house lecture session. Mr. Mohammad Fizan Lanka is known to most of us. He's a young entrepreneur and technocrat who has been, developing applications on the HR front. And one of the product, Office Kit HR, has been a very unique product. And both Harris PT and Mohammad Fizan Lanka, both of them are co-founders of this company. And very good news is that very recently, they were able to raise funds and using a Kerala Startup Mission platform. So it's a great opportunity for us to have Mohammad Fizan with us. And we welcome you. And Mohammad Fizan, it's all yours. So you have about 10 minutes to share your experiences, your journey of success with all of us. And we are really proud of you. Over to you, Mohammad Fizan. Thank you. Good evening, all. This is Fizan from Office Kit HR. I'm one of the co-founder member. My partner is Harris PT. We, in fact, know few people, as Anil said, we know quite few people from CMA. So thanks, CMA, for giving me opportunity to speak on this occasion. Okay. So I'll start to share my story, how we started our venture, how we reached here. Okay. Way back in 2012, me and Harris met in Kozhikode. Okay. I had thought of developing software company, and Harris was already in the same field. So, and in 2012, we thought, we will build an excellent product. So that journey started in 2012 with a platform building for car rental companies in Saudi Arabia. Okay. So in 2 years, we built a platform for car rental companies, which was acquired by Saudi-based company. So that was the first milestone which we achieved, in 2014. In 2015, we started developing a product for Central Bank UAE. Okay, it was a Ministry of Labor product, in fact. So that mainly deals with WPS. I think most of you, most of the people know what is WPS. So I think Kerala government has also implemented that. So we were working on a project, WPS project in Middle East, particularly in UAE, which deals with mostly with employer-employee payroll platform. So at this time, me and Harris actually were thinking we should do something good, which is scalable across the globe. So that is how, we started building Office Kit HR. So WPS was limited to only UAE. So we want this to take it to next level. Our product, we thought to reach it across the globe. So that was the one vision which we started Office Kit HR way back in 2016. So, in fact, it was a very tough journey for us for last 4 years, because whatever product which we were doing, it was a very big product. The product basically addresses, right from employee onboarding till exit management of the system. When we were working with WPS system, we had an opportunity to work with a lot of employers across UAE, particularly in UAE and India also. What we identified in this scenario was, a lot of employers were using multiple systems to manage their people. And we were in the belief that, people are asset of organization. So we want to do something in this area. So started addressing the issues right from, onboarding, employee management, their leave and travel management, their payroll, performance management,
their employees travel, social engagement for the employee. So we thought we'll cover a complete arena of HR for an organization. So that was one major thought process which led to building our product. And as I said, we started in 2016 building this product. In 2018, we launched our product in UAE beta, alpha version, in fact. We have been acquired Lulu Financial Group as one of our first customer, anchor customer. They had around 6,500 people on their employees with them. And they have operations across, I think, 12 plus countries. So they signed one of the first contract with us. So that was one of the biggest milestone which helped us to grow. So in fact, our product was not ready at that time, 2018, when we launched the concept, they liked it. So they believed in us, they supported us. Last 2 years, 2018 to 2020, the journey was supported by them also, in fact. And we built the product which is supportive to multi-country, multi-business verticals, multiple payroll, multiple currency. So that actually helped us to grow as a product, okay? Yeah. Right now, we almost have around 18,000 employees on our platform. Okay, our system is running across 15 countries. These are the things which we are doing right now. And in 20, as I think most of you know, received funding. This company, US-based company, has invested in us. They were actually excited what we were doing. So they loved our product. So we received an investment from US-based company. But we don't want to stop here. We actually have we are planning to take this to next level, to onboard at least 1 lakh employees on our platform. So that's the target which we have in 2021. So the problem which we address is clearly managing employees efficiently, reduce organization's headache of people management, reduce their administrative task of HR, make focus on people more. Organization should focus on people, not on process. So that's the motive which we say. Our plans in the future is basically we want to grow it extensively in APAC region and GCC region. So that's a target which we have. The journey was supported with a lot of players. In fact, Kerala Startup, we started presenting our product with Kerala Startup Mission. We presented, I think one and a half years back, we presented to Kerala Startup Mission. They, in fact, liked our product, and government has given us grant for that also. We received government grant for them. We learned quite a few things from there. Then we got a lot of connections with international people, particularly in Abu Dhabi. We contacted them. They liked our product. Then they took us to US. In fact, we presented to them. They liked our product. So that was the journey which we had, in fact, for raising fund and expanding across. So we were supported with Kerala Startup Mission. Other ecosystem, in fact, CAFIT supported us with a lot of feedbacks. CyberParks and our clients. So these were the things which we got support as a startup. I'm talking perspective of as a startup. We received this support from these entities. Still, we believe we'll get all the support from them also. And we have a very ambitious plan for 2021 and 2022. So we want to build an unicorn from Kozhikode in HR tech space. So that is our dream. By next 5 years, we want to build that, we want to make that dream into reality. This is the story, and I would like to
take this into much interactive level so that, you know, I'll be in a position to, you know, answer most of your queries. That will make much more, informative. Yeah, thanks, Mohammed Faizan. Very impressive story, very impressive, transformation from what you started in 2012 and what you achieved by in 2020. And also very interesting to know that your vision going forward is to be one of the unicorn from Kozhikode, which probably is a desire that we all Kozhikodeans would have. We would like to have a similar to Byju's from here. And very good. Congratulations from CMA and all support from our end. Open to questions. We have a couple of minutes. I would request if anybody is interested to ask questions, please either raise hands or you can, you know, unmute and ask a question to Faizan. Hello, sir. Hi. Please go ahead. Yes, I'm Pratyusha from Krishna Jayanti College. So the question what I wanted to ask is, when you started this, your startup and the whole thing, like what were the challenges that you faced? See, normally when as a student, somebody comes to me, normally I say three things. One is patience, another is consistency, and third is innovation. So these are the healthiest ingredients for success. So we believe, these three things should be there. You should have innovation, you should have consistency, and you should have patience. So these are very important thing. Roads were not smooth for us. In fact, it was very tough in terms of, one important challenge we faced was the HR area is almost a crowded area. Okay. You have a lot of products. If you check in Kozhikode, you have hundreds of products of HR. So we want to make it something different. So that was the main agenda which we focused. Okay. Second thing is on financial side, we had issues with finances in initial stages. We covered up those finances with other product running parallelly. So that's how we managed. So, on higher level, I'll say only these three things. You should have patience, consistency, and innovation. So this will take you, to next level. Thank you, sir. Any other question? We have time. Chief Guest will be joining shortly. Till that time, we can continue with interactions. Yeah, Rishikesh, any question from your end to Faizan? Rishikesh would know Mohammed Faizan and Harith as well. Nothing much, sir. I think we should give chance for others. Okay. Rishi, once Chief Guest joins, please let us know. So we'll start the session. All right, sir. I am KV Shamsuddin. I am a non-resident Indian living in UAE last 50 years. Okay. I have one question to Mohammed Faizan. We have a lot of opportunity. According to me, Kerala is a land of opportunities and a land of untapped resources. One of the main resources is educated people. And a person like Mohammed Faizan, now successful, sell his product in UAE and all over the world. Similarly, there are a lot of talents and a lot of support, entire GCC, entire world. Some Malayalis are working, some IT firm, some multinational companies, they will get all the support. Why we could not develop like Faizan and Byju's and more? That is one of the questions I want to ask Mr. Faizan as well as entire members present here. Shamsuddin, sir, thanks for asking the question. Welcome to the program. I know that you are an investor, from entrepreneur
and a person with a lot of goodwill to bring up the ecosystem here in this part of the world in Kerala. Good question, and I'll leave it to Faizan to answer one part of it, but then I will substantiate the second part and I'll put my views onto it as well. Faizan. Thank you. Yes. Yeah, I mean, I'll be precise to that question. We had a meeting with CAFID. CAFID is a group of organization with almost 120 IT companies. The most problem the problem facing by IT companies are, you know, they don't have right vision. I mean, they have a strong product, they have a strong technical expertise, but the vision is not there. So that is one thing. And second thing which I feel is the guidance, right? Guidance is not being provided to these people how to go. When I discussed with these companies, I at least found, I think, more than 10 companies which have a unique product which can actually scale up to global level. But they didn't have direction, how to go, where to go, whom to approach in terms of investment, in terms of growth, what needs to be done. I think there is small variation in the guidance, so which if we provide to that system, I believe, yeah, as you said, you know, a lot of companies can come forward. In fact, we are the second company from Kozhikode. There was one more brew called, I mean, they have, in fact, raised funds from US. We are the second company. So I think there should be at least quite a few companies coming up in future soon. Thank you. Thanks, Faizan. Samshodhan, sir, to add to what Faizan said, right? The ecosystem is catching up around in Calicut, right? So if you look at from an entire Kerala ecosystem perspective, there has been a great push by Kerala Startup Mission, right? And organizations like Calicut Management Association has been doing a phenomenal work since last 2.5-3 years. And in our management association with the management committee, the vision was to support the entrepreneurship in this particular part of the stage. We have been working for the last 2.5-3 years now, relentlessly on trying to promote the ecosystem by bringing in quality speakers, but conducting variable good programs, getting the leaders from across India to come and talk for us, you know, give the exposure to the entrepreneurs and build a platform. We have conducted multiple programs. Unaruga was one of the programs that was done. We had a series going on, Unaruga 1, 2. We did programs for women entrepreneurship. And I think if we can build the ecosystem with management and the rest of the bodies, like, the incubators in IIM, in NIT, in Kannur, Mizone, I think probably this is one, if you ask me, probably I would say this is the initial step which Office Kit has done it, and probably that's the start. We are into the path of the runway, and we will see a couple of good startups coming out of from this region with your people like yours and guidance and support. You know, things will be very different, and I think that we are very confident about it. Thank you. Any other question? I think this is an opportunity where we can ask anything to Faizan, right? And hi, Faizan. Yes, sir. How do you differentiate your other HR tools available in market? See, basically, we have kept two things in mind. One, we say it has cradle-to-grave AI-based HR, okay? Cradle-to-grave means, you know, the whole life cycle we have covered in our system. The four pillars when we build this product to make it simple, flexible, millennial, and state of art. We normally say this way, okay? Whenever it goes to, we are in a very good position in such a way that, you know, there is one area where people cannot afford a bigger system like SAP SuccessFactors and Oracle. And there is an area where smaller companies cannot adapt to or cannot bring in a complete solution. So this is the one which area which we focused. You know, the complex system which we made simple, flexible, millennial, and state of art. What is simple is basically we made application as consumer grade. So how you use WhatsApp and other application.
So that's how we made our HR application. That's one thing. Second thing is flexible. Why we say flexible is, you know, current generation of workforce, almost, you know, they don't want same thing for everyone. Something like, you know, one size doesn't fit all. So you have the flexibility to configure per employee. So that's the second thing which we did. Third thing, millennial, what we say is like, you know, you have to incorporate a lot of employee engagement features in HR product. As I said, you know, first, employees are important asset of the organization. If you engage your employee, retention will be higher, productivity will be higher. To improve that, you know, you need to have all millennial concepts. We have included millennial. And what we say by state of art is, you know, we have something called AI-based tool where our system predicts if there is a risk of employee, you know, attrition or relieving turnover. So we have added AI-based tools for turnover predictions, which is based on algorithm which we have written. So, I mean, these are the features which makes actually differentiates us. And other than small players, we have been covered multi-country, multi-currency, multiple legal entities. So all in single system. So, yeah, I mean, these are the few features on very higher level. Hello. Thanks, Vedant. Any other question? Rishikesh, can you confirm the chief just joined? I just texted him, sir. He is yet to respond. Okay. Prasan, a question, very, very subtle question, right? Now that you have raised fund, how does it feel? You know, what is your emotions now? And probably, you know, when you were trying to, when during struggle of raising the fund, and how do you feel after raising the fund? You know, so a sort of a relief is there in your mind. So I would like to, you know, hear from you, you know, how do you feel about it? See, basically, it's not a relief. It comes with a lot of responsibilities. Okay. We, in fact, have been, you know, target. We have set our targets. In fact, as I said, you know, we have strong milestones in between, in front of us. So, I mean, this is not the step. This is only just a step. Okay. We want to reach there by 2025. I mean, we want to build a new unicorn. So that is the step. That is the focus which we have right now. We are working towards it, and this is one milestone. So next thing is, like, you know, we are going to work strongly to build our traction. As I said, you know, we almost have 20,000 people on our platform. We are planning to take it to 1 lakh users on our platform. So that is a one important thing which we have, our investors have in our list. So that is a big responsibility which we have. I mean, on funding side, yes, it gives you a lot of comfort in terms you don't have to worry about those day-to-day activities, but yes, it comes with a lot of responsibilities. Yeah, I agree that. Yeah, thank you. Hello, Matthew sir, if you're there online, you could just unmute and just say, leave a hi. Has he joined, Rishikesh? Not yet. Okay. Okay, I'm seeing a question onto the chat. How do you manage your marketing efforts pre and post investments? I think, yeah, this is quite interesting question. This is the one big area which we have invested. Okay. For us, we have two different arenas in marketing. One is digital space and one is other physical space. If you ask exactly pre and post investment, in fact, we were investing very less on marketing before we got investment.
Right now, first thing what we did was we implemented a strong infrastructure for handling marketing and sales. That is, we implemented one of the world's best CRM product, HubSpot. That is the first thing which we did. Okay, that means if you are going to scale up to a million users, we should be able to handle it. So I mean, it's not only you want to grow, but you want to support that growth also. So that was the first thing which we did. We implemented a strong CRM system. Second thing what we did was we in fact implemented automations on marketing area. So that's another important thing which we did. Completely automated our email campaigns, marketing campaigns. We have implemented chatbots. This all are to focus support the growth. So that's how we did. We are in fact planning to invest into digital marketing at tech conferences. We are going to participate in tech conferences. We are going to travel extensively. We are building our affiliate partners. So these are the areas which we are spending a lot of money after investment. In fact, we plan to open offices across country and particularly in UAE also. So that's how our plans are for marketing. Hey. I have a question hi, Srinath. I think Mr. Matthews, so this is the last question. You can go ahead and then we will go ahead. How do you feel? Like, is it the COVID, is it positive for you, or is the right time for companies like you to grow in a much more faster way in this particular scenario? So how do you feel it? I think COVID has not much impacted for us. We got opportunity in this time because everything went virtual. We are a small company. The advantage for us was, whenever we participated in conferences, it gave equal value for us. And so suppose Oracle is our competitor, so it gave same equality. So we, in fact, were able to capitalize more in virtual conferences. So that was, in fact, added advantage. We built a lot of leads from them, and that helped us. Okay. Right. Thanks. Okay. Thanks a lot. Thank you very much, Faizan, for joining us. I really appreciate that. And over to, I think we have our chief guest, and the guest speaker for today evening, Mr. Matthew Joseph, with us now. I would request President to please go ahead. Hello, Alom, can you hear me? Yeah, I can hear you loud and clear. Okay. Mr. Matthew Joseph, co-founder of Fresh to Home and our chief guest of the day. Speaker, Mr. Mohammed Faizan Langa, respected past presidents, managing committee members, office bearers, CMA members and family members and other guests, wish you all a warm good evening. On behalf of Team CMA, I invite you all to the second session of our Tuesday talk and experience sharing program. I'm happy to share to you that a number of past president and CMA members called me up and conveyed their happiness in resuming the speaker meet program of CMA. And today's response, more than 100 participants we are getting itself, shows that how the members are responding to it. Even IMA directors called and appreciated the programs and conveyed that IMA can arrange national level speakers for CMA talk shows. Our managing committee members and office bearers are actively participating in discussion and arranging the speakers. In this occasion, I would like to express my gratitude to our inline program director, Mr. Anil Balan, for his sincere efforts in organizing the program in spite of his busy schedules. And the support from my office bearers and Mr. Manish Naik is highly appreciated for new membership drive and annual membership renewal. I request all CMA members to bring more members to CMA, and annual members are requested to renew their membership. We are digitalizing our records, mainly the membership data. So kindly contact with the office and update your details. We will be publishing the members directory once the membership renewal and verification completes. We appreciate your active participation in CMA programs. I would like to thank Mr. Matthew Joseph for accepting our invitation to deliver a talk for CMA members.
There is no need of any introduction for Mr. Matthew Joseph and his Fresh to Home. Even my servant was also talking about Fresh to Home. I would like to thank Mr. Rishikesh for coordinating with the chief guest for this program and request him to introduce the chief guest. Thank you. Jai Hind. Thank you very much, President. I would request our CMA member, Mr. Rishikesh, to introduce the guest for today evening. Over to you, Rishikesh. Good evening, all. Thank you, Captain Haridas, Sir Srinath, Anil Sir, and the team CMA for this opportunity. As mentioned, we've joined online to listen to the story of Fresh to Home from one of its co-founder, Matthew Joseph Sir. But if I read out the entire dossier of Fresh to Home or about the speaker for this evening, it beats the very purpose of this conversation. So I would rather prefer to list out a few facts, which I hope would set the context for our discussion. Mark Pincus, the founder of and CEO of Zynga, was an early investor of Facebook in 2005. He also found prospects and invested in Napster, Friendster, Snapchat, Xiaomi, and Twitter. David Crane, CEO of Google Ventures, was responsible for early investments in Uber, Nestlab, HomeAway, Juicero, and Blue Bottle Coffee. Both Mark and David had invested in Fresh to Home, a venture of a bunch of Malayalis. Another testimony is the recent, which someone had already mentioned, recent investment that they received from the Investment Corporation of Dubai, close to about 121 million, which is like 890 crores. Today, Fresh to Home is world's largest fully integrated online brand in fresh fish and meat e-commerce with about 1.5 million B2B orders per month. CMA and its members are fortunate that we have Matthew Joseph Sir, co-founder of Fresh to Home, to share his wealth of experience with us. But before I begin, Matthew Sir, let me also share a little personal experience. Almost 16 years, somebody was staying in Bangalore, and post-lockdown, she had to come back to her native, which is valare ulgramathilayirunnu Kannur. Appo swantham veettile 3 maasam odungi povandi vannappo I got a phone call, and she was asking Matthew Sir nadu vilichu parney engengilum malsyam ethichu tharan nirthi undo na choichathu. When they were two things which I observed: ishtapetta malsyam, when something she liked and is absolutely loyal to, kittada vannappol oru veetamede frustration is on the one side, whereas on the other side ഒരു ബ്രാൻഡ് ഉപയോഗിച്ചുപയോഗിച്ച് ശീലമായി ആ ബ്രാൻഡിനോട് വന്നിട്ടുള്ള ബ്രാൻഡ് ലോയൽറ്റി. സോ പ്രോബബ്ലി മത്സ്യ വിൽപ്പനയിലൂടെ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം തുടങ്ങി വളർന്ന് മാത്രമല്ല ഒരുപാട് കഥകളും അനുഭവങ്ങളും മാത്യു സാറിനോട് ഐ എം ഷുവർ ഹി വുഡ് ബി യു നോ വില്ലിംഗ് ടു ഷെയർ വിത്ത് അസ് എസ്പെഷ്യലി ദ പോസ്റ്റ് പാൻഡമിക് ട്രാൻസിഷൻസ് വിച്ച് യു ഹാഡ്. So on behalf of CMA and on all those who gathered this evening, I welcome Matthew Sir to share your journey with us. Thank you. Thank you, Rishikesh. And Calicut Management Association President and all members. So I think all are Mallos, no? Yes. We are all Mallos, Matthew. Okay. So I think you are open to talk in Malayalam as well as English, whichever is comfortable. All yours. Yeah. So Malayalam, so this fish business, I think the Malayalam is the best language for explain the things, especially in our meen kachodam, no? So we can talk in Malayalam. That's okay. All are okay, no? Fine, but I think we have some of the guests from outside of Kerala as well. But I think you can go ahead. No issues. Okay. Right. So, എനിക്ക് ഋഷികേശനോട് ഒരു താങ്ക്സ് ഉണ്ട്. ഋഷികേശ് എന്റെ മോളെ പഠിപ്പിച്ച ആളാണ്. എന്റെ മോള് ക്രൈസ്റ്റ് കോളേജിലാണ് പഠിച്ചത്, ബാംഗ്ലൂർ. അവിടെ മോളുടെ അധ്യാപകനായിരുന്നു, ക്ലാസ് ടീച്ചറായിരുന്നു. സോ അതുവഴി എനിക്ക് ഇതിനകത്ത് കയറാൻ വരാനും നിങ്ങളുടെ മുന്നിൽ ഇരിക്കാനും സാധിച്ചതിൽ വളരെയധികം സന്തോഷവും അഭിമാനവും ഉണ്ട്. കാലിക്കട്ടുള്ള എല്ലാവരും ബിസിനസ്സുകാരാണല്ലോ. ബിസിനസ്സുകാരായവരോട് എനിക്ക് പറയാനുള്ളത്, ഞാനും നിങ്ങളെപ്പോലെ ഒരാളാണ്.
അല്ലെങ്കിൽ നിങ്ങളിൽ അല്പം കൂടി താഴത്തുള്ള ഒരാളാണ്. ഞാൻ എൻ്റെ പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം കഴിഞ്ഞാണ് ബിസിനസ് ഇറങ്ങുന്നത്. പിന്നെ ഞാൻ ജോലി ചെയ്ത കമ്പനി ഇരുന്നുകൊണ്ടാണ് പ്രൈവറ്റ് ആയിട്ട് ബികോം പഠിച്ചെടുത്തത്. അതാ അത് മാത്രമാണ് എൻ്റെ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത്. പക്ഷെ ഞാൻ 32 വർഷമായി മീനിനകത്ത് ഇറങ്ങിയിട്ട്. അപ്പം എൻ്റെ യോഗ്യത എന്ന് പറഞ്ഞാൽ മീനും മീൻ കച്ചവടവും കടപ്പുറവുമാണ്. അതാണ് എൻ്റെ ബലവും. അപ്പം ഞാൻ ആദ്യം എൻ്റെ ഒരു എൻ്റെ കഥയൊന്ന് ഒരുപക്ഷെ നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും, ഞാൻ എൻ്റെ കഥയൊന്ന് ചെറുതായിട്ട് വിവരിക്കാം. ആ കഥയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. എനിക്ക് നിങ്ങളോട് പറയാൻ ഞാൻ എൻ്റെ മനസ്സിൽ ഉദ്ദേശിച്ചൊരു പോയിന്റ്, ഒരു പരമ്പരാഗത വ്യവസായത്തിനകത്തേക്ക് ഒരു ടെക്നോളജി കടന്നു വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാറ്റത്തെക്കുറിച്ചാണ്, അത് കൊണ്ടുവരുന്ന ഒരു പുരോഗതിയെക്കുറിച്ചാണ് എനിക്ക് നിങ്ങളോട് പറയാൻ എൻ്റെ മനസ്സിലുണ്ടായത്. അതോടൊപ്പം തന്നെ ഒരു ബിസിനസ്സുകാരെന്ന നിലയിൽ നമ്മളിൽ പലർക്കും കാലിടറുന്നത് എവിടെയാണ് എന്നതിന് ചില ഉദാഹരണങ്ങൾ എനിക്ക് പറയാൻ പറ്റും. പിന്നെ കാലിടറിയാൽ എങ്ങനെയായിരിക്കണം എന്നത് എൻ്റെ ജീവിതത്തിൽ നിന്ന് എന്നെ പഠിപ്പിച്ച ചില പാഠങ്ങളും എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാൻ പറ്റും. അപ്പം ഞാനൊരു സാധാരണ ഒരു ബിസിനസ് ഫാമിലി ഒന്നുമല്ല, ഒരു സാധാരണ കുടുംബത്തിൽ പിറന്ന ആളാണ്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിൽ പള്ളിപ്പുറം എന്നൊരു കൊച്ചു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിൻ്റെ പുത്രനാണ് ഞാൻ. എൻ്റെ വീട് കൈതപ്പുഴ കായലിൻ്റെ തീരത്താണ്. എൻ്റെ കായലിൻ്റെ അങ്ങേക്കരയിലാണ് വയലാർ രാമവർമ്മയുടെ വീട്. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അദ്ദേഹം കൈതപ്പുഴ കായലിൻ്റെ പാട്ടൊക്കെ എഴുതിയത്. അങ്ങനത്തെ ഒരു കായൽ തീരത്താണ് ഞാൻ ജനിച്ചു വളർന്നത്. അതുകൊണ്ട് തന്നെ മീനും മീനിനോടുള്ള ഒരു സ്നേഹവും കൊച്ചിയിലെ തന്നെ ഉണ്ടായിരുന്നു. എൻ്റെ അമ്മച്ചിയൊക്കെ മീൻ വെട്ടി കറിവയ്ക്കുമ്പോഴൊക്കെ അതിനെ ശ്രദ്ധിക്കുകയും കാണുകയും അതിനകത്ത് വ്യത്യാസങ്ങൾ മനസ്സിലാക്കുകയും അങ്ങനത്തെ ഒരു മനസ്സ്, അതിനോടുള്ള ഒരു ഇഷ്ടം. ഒരുപക്ഷെ ഞാൻ ആ കായൽ തീരത്ത് ജനിച്ചത് കൊണ്ടുണ്ടായതാണോ എന്നറിയില്ല, അതോ ഇനി എൻ്റെ മനസ്സിൽ അതിനോട് സ്നേഹം കൂടിയത് ഉണ്ടായതുണ്ടാണോ എന്നറിയില്ല. എന്തായാലും എൻ്റെ ജന്മം മുതൽ എനിക്ക് മീനും കായലും കടലും ഒക്കെ എൻ്റെ ഒരു സഹോദരനെ പോലെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അങ്ങനെ ഞാൻ ഒരു പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിലെ മൂത്ത മോനായിരുന്നു. അങ്ങനെ എനിക്ക് ജോലി ഒരാവശ്യമായി വന്നപ്പോൾ ഞാൻ എൻ്റെ അടുത്തുള്ള ഒരു കമ്പനിയിൽ ജോലി കയറി എറണാകുളത്തുള്ള. അതൊരു 2 മാസം അവരുടെ തന്നെ ഒരു ടയറിൻ്റെ ഓയിലിൻ്റെ ഒക്കെ ഒരു ഹോൾസെയിൽ കമ്പനിയായിരുന്നു. അവിടെ ഞാൻ ജോലിക്ക് കയറി ഏകദേശം ഒരു 1.5 മാസത്തോളം അവിടെ ജോലി ചെയ്തപ്പോൾ അവരുടെ തന്നെ ഓണർഷിപ്പിലുള്ള സീ ഫുഡ് എക്സ്പോർട്ടിംഗ് കമ്പനിയിലേക്ക് എന്നെ മാറ്റിയതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, എനിക്ക് മീൻ കാണാം, മീനിനെ കുറിച്ച് അറിയാം. അങ്ങനെയാണ് ഞാൻ സീ ഫുഡ് എക്സ്പോർട്ടിംഗ് കമ്പനിയിൽ അക്കൗണ്ടൻ്റായി വന്നുപെടുന്നതാണ്. അങ്ങനെ അക്കൗണ്ടൻറ്റ് ജോലി ഈ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ 5 മണിയാകുമ്പോൾ ഇറങ്ങിപ്പോകാം, ഓഫീസ് തീരും. പക്ഷെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങാതെ അത് കഴിയുമ്പോൾ നേരെ പ്രോസസിംഗ് ഹാളിൽ കയറും. അത് ഞാൻ പറഞ്ഞില്ല, അത് കയറാനുണ്ടായ ഒരു സാഹചര്യം എന്നെ എൻ്റെ മനസ്സിൽ മീനിനോടുള്ള ഒരു ഇഷ്ടം കൊണ്ടായിരിക്കും. അങ്ങനെ ഞാൻ പ്രോസസിംഗ് ഹാളിൽ കയറും. അങ്ങനെ 2 വർഷം കഴിഞ്ഞപ്പോൾ എൻ്റെ MD എന്നോട് പറഞ്ഞു, മാത്യു മീനിനെ സ്നേഹിക്കുന്നവരെ കിട്ടാൻ പാടാ, കണക്കെഴുതാൻ ഒത്തിരി ആൾക്കാരെ കിട്ടുമെന്ന് പറഞ്ഞ് എന്നെ പർച്ചേസ് അസിസ്റ്റന്റ് മാനേജറാക്കി. അങ്ങനെയാണ് ഞാൻ എൻ്റെ കടപ്പുറം യാത്രകൾ ആരംഭിക്കുന്നത്. പിന്നീട് ഞാൻ ഏകദേശം കൽക്കട്ട മുതൽ ഗുജറാത്ത് വരെയുള്ള ഇന്ത്യയിലെ മുഴുവൻ കടപ്പുറങ്ങളും കയറി ഇറങ്ങാനുള്ള സാഹചര്യമുണ്ടായി. ഇതിനിടയിൽ എനിക്ക് ഈ സ്വന്തം ബിസിനസ് തുടങ്ങണമെന്നും ബിസിനസ്സുകാരെ കുറിച്ച് അറിയാനുള്ള ഭയങ്കര കൊതിയാണ്. ഇന്നത്തെ പോലെ നമുക്ക് ഗൂഗിളൊന്നും അടിച്ചു നോക്കാനില്ലല്ലോ. അപ്പോൾ എവിടെയെങ്കിലും വായിക്കാൻ കിട്ടുകയും ആരെങ്കിലും പ്രസംഗിക്കുന്ന കേൾക്കുകയും ചില റേഡിയോയിലോ TVയിലൊക്കെ പരിപാടി കാണുകയും അവരെ കാണണം കാണണം അവരെ പോലെ ആകണമെന്നൊരു ആഗ്രഹം പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്കൊരു 23 വയസ്സൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് ഭ്രാന്ത് മൂത്തിട്ട് ഞാൻ ഗുജറാത്തിൽ വണ്ടി കയറി. ട്രെയിൻ പോയി ഇറങ്ങിയത് ജുനഗഡ് എന്ന റെയിൽവേ സ്റ്റേഷനിലാണ്. അവിടുന്ന് ചോർവാട് എന്ന ഗ്രാമത്തിലേക്ക് ഞാനൊരു ബസ്സിൽ കയറിപ്പോയി. അവിടെ ചെന്നിട്ട് ഞാൻ അന്വേഷിച്ചു, എനിക്ക് കാണേണ്ട ആൾ അന്വേഷിച്ചു. പറഞ്ഞു അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പരിസരം പറഞ്ഞുതരാം. അവിടെ ഫട്ട് ഫട്ട് എന്നൊരു വണ്ടിയുണ്ട്, മുമ്പിൽ ബുള്ളറ്റിൻ്റെ എഞ്ചിനും പുറകിലൊരു ചതുരപ്പെട്ടി എന്നൊരു ഫട്ട് ഫട്ട് വണ്ടിയിൽ കയറി അതിൻ്റെ പുറകിലിരുന്ന് ഓപ്പൺ വണ്ടി, എല്ലാവരും അതിലിരുന്നാ പോകണം. അങ്ങനെ ഞാൻ അവിടുത്തെ ഒരു സ്കൂളിൻ്റെ ഗ്രൗണ്ടിൻ്റെ അടുത്ത് പോയി ഇറങ്ങി. അപ്പോൾ ആ സ്കൂളിൻ്റെ വാതിക്കൽ ചെന്നപ്പോൾ നമ്മുടെ നാട്ടിലെ സ്കൂൾ വാതിക്കലുള്ളതുപോലെ അവിടെയും ഒരു മുറുക്കാങ്കടയുണ്ട്. അപ്പോൾ ഞാൻ ആ കടക്കാരനോട്, എനിക്ക് കുറച്ച് ഹിന്ദി അറിയാവുള്ളൂ, ആ ഹിന്ദിയൊക്കെ വെച്ചിട്ട് ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു വന്നു. അപ്പോൾ സംസാരിച്ചപ്പോൾ എനിക്ക് കാണാൻ ഞാൻ വന്നയാൾ അന്ന് അതിനു മുമ്പ് തന്നെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവും തൊട്ടടുത്ത ബന്ധുക്കളും എല്ലാമായി ബോംബെയിലേക്ക് സ്ഥലം മാറിപ്പോയായിരുന്നു. അങ്ങനെ ധീരുഭായി അംബാനിയെ കാണാൻ ചോറോട് എന്ന ഗ്രാമത്തിലെത്തി എനിക്ക് മറ്റേ മോഹൻലാൽ സിനിമയിൽ പറഞ്ഞ പോലെ ഒരുപടി പച്ചമെണ്ണൊക്കെ വാരി തിരിച്ചു പോരേണ്ടി വന്നു. പക്ഷെ പിന്നീട് ഞാൻ എൻ്റെ ഔദ്യോഗിക ജീവിതത്തിന് പലവട്ടം ഞാൻ ചോറുവാടി പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ആ സ്കൂളിൻ്റെ വാതൊക്കെ പോയിട്ടുണ്ട്. പോയത് എനിക്ക് ആ അദ്ദേഹത്തോടുള്ള ഒരു ആരാധന എന്ന് വേണമെങ്കിൽ പറയാം, ആരാധന കൊണ്ടായിരിക്കാം എന്നെ അങ്ങോട്ട് എത്തിച്ചത്. അങ്ങനെ ഒരു ഭ്രാന്തിൻ്റെ ഒരു ഭ്രാന്തൻ ചിന്താഗതികൾ ഉണ്ടായിരുന്നത് കൊണ്ട് അന്ന് തൊട്ടേ ഇങ്ങനെ ബിസിനസ്സുകാരനാകണം, ബിസിനസ് തുടങ്ങണം എന്നൊരു മോഹം കയ്യിലുണ്ടായിരുന്നു, മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ 11 വർഷം ആ കമ്പനിയിൽ ജോലി ചെയ്തു. അവിടെ നിന്ന് ഞാൻ ഇറങ്ങിയപ്പോൾ തുടങ്ങിയത് സീ ഫുഡ് എക്സ്പോർട്ടേഴ്സുകാരുടെ ഹബ്ബാണ് ഞാനൊക്കെ ജീവിക്കുന്ന അരൂർ എന്ന മേഖല, ആലപ്പുഴ ജില്ലയിൽ. അവിടെ അന്ന് തന്നെ ഏകദേശം 100-ൽ അധികം സീ ഫുഡ് എക്സ്പോർട്ടിംഗ് കമ്പനികളുണ്ട്, വലിയ വലിയ കമ്പനികളാണ്.
അങ്ങനെ ആ സീവുഡ് എക്സ്പോർട്ടിങ് കമ്പനികൾക്ക് റോ മെറ്റീരിയൽ സപ്ലൈ ചെയ്താണ് ഞാൻ ആരംഭിക്കുന്നത്. അങ്ങനെ രണ്ട് വർഷം അവിടെ ജോലി ചെയ്തു, അതിനകത്ത് ആ ബിസിനസ് ചെയ്തു. പക്ഷേ ആ പലപ്പോഴും ബിസിനസ്സുകാർ ആ കമ്പനിക്കാർ എനിക്ക് കൃത്യമായി പേയ്മെൻറ്റ് തരുന്നില്ല. അപ്പോൾ അങ്ങനെ പേയ്മെൻറ്റ് തരാതെ ആയപ്പോൾ എനിക്ക് എൻ്റെ വാക്ക് കടപ്പുറത്ത് ഞാൻ വാക്ക് പറയുന്ന പാലിക്കാൻ പറ്റാതെ അങ്ങനെ ഒടുവിൽ ഞാൻ ആലോചിച്ച് എന്തിനാണ് ഞാൻ ഈ ഈ സാധനം കടം മേടിച്ച് ഇവർക്ക് കടം കൊടുത്ത് ഇവർക്ക് വേണ്ടി കാത്തു നിൽക്കുന്നത്, എനിക്ക് സ്വന്തമായി എക്സ്പോർട്ട് ചെയ്താൽ പോരെ എന്നതായി പിന്നത്തെ ചിന്ത. ആ ഒരു ചിന്തയിൽ നിന്ന് ഞാൻ എക്സ്പോർട്ടിനെ കുറിച്ച് പഠിച്ചപ്പോൾ അന്നത്തെ കാലത്ത് പോലും ഇന്നും ഇന്ത്യയിൽ 99% എക്സ്പോർട്ട് എന്ന് പറയുന്നത് ഫ്രീസ് ചെയ്ത് കണ്ടെയ്നറുകളാക്കി വിടുന്ന എക്സ്പോർട്ടിംഗ് ആണ് സീവുഡ് എക്സ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു ഫാക്ടറി തുടങ്ങണമെങ്കിൽ അന്നത്തെ കാലത്ത് തന്നെ 5 കോടി രൂപ വേണം. 5 കോടിയൊന്നും എനിക്ക് സ്വപ്നം പോയിട്ട് എനിക്ക് അത് ചിന്തിക്കാൻ പോലും പറ്റുന്ന എമൗണ്ട് അല്ലെന്ന്. അങ്ങനെ ഞാൻ അത് ഉപേക്ഷിച്ചു. അങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു ദുബായിൽ പച്ചമീൻ നല്ല മാർക്കറ്റാണ്. അങ്ങനെ ഞാൻ ദുബായിൽ കടമൊക്കെ മേടിച്ച് ആദ്യത്തെ എൻ്റെ വിദേശയാത്ര നടത്തുകയാണ് ദുബായിലേക്ക്. അങ്ങനെ ദുബായിലെ മീൻ മാർക്കറ്റിൽ വന്നു. നിങ്ങൾ ഇന്ന് കാണുന്ന മീൻ മാർക്കറ്റല്ല, പഴയ ദുബായ് മീൻ മാർക്കറ്റ്. അതും വളരെ നമ്മുടെ മാർക്കറ്റിനൊക്കെ വളരെ അഡ്വാൻസ്ഡാണ്. അങ്ങനെ ആ മീൻ മാർക്കറ്റ് രണ്ട് വാഴ്ച അവിടെ ചെലവഴിച്ചപ്പോൾ ഇന്ത്യയിൽ തന്നെ ചെന്നൈയിൽ നിന്നും ബോംബെയിൽ നിന്നും ഇടയ്ക്ക് അവിടെ മീൻ വരുന്നുണ്ട്. അതുകൂടാതെ 60-ൽ രാജ്യങ്ങളിൽ നിന്ന് അപ്പോൾ തന്നെ ദുബായ് മാർക്കറ്റിലേക്ക് പച്ചമീൻ വരുന്നുണ്ട്. അവിടെ നിന്ന് അതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളെല്ലാം കണ്ടുപിടിച്ച് ഞാൻ തിരിച്ച് കൊച്ചിയിലെത്തി. അവിടെ നിന്നൊരു കമ്പനിയുടെ ഓർഡർ മേടിച്ചുകൊണ്ടാണ് ഞാൻ വരുന്നത്. അപ്പോൾ നമ്മുടെ കൊച്ചിൻ എയർപോർട്ടൊക്കെ തുടങ്ങിയ സമയമാണ്. അങ്ങനെ ഞാൻ ഇവിടുന്ന് ദുബായിലേക്ക് ഫ്രഷ് എക്സ്പോർട്ട് ചെയ്തു. എന്തായാലും ഒരു മാസം ഞാൻ എക്സ്പോർട്ട് നല്ല രീതിയിൽ ചെയ്തു കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പോലും പ്രതീക്ഷിക്കാതെ എനിക്ക് സൗദിയിൽ നിന്നും സിംഗപ്പൂരിൽ നിന്നും തായ്പേയ് ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നൊക്കെ എനിക്ക് ഓർഡർ കിട്ടാൻ തുടങ്ങി. എനിക്ക് ഈ രാജ്യങ്ങളിൽ നിന്നും ഒരു കണക്ഷനും ഇല്ല. പക്ഷേ നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്ന പെട്ടിയിൽ നമ്മുടെ അഡ്രസ്സും നമ്പരും എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും. അങ്ങനെ ദുബായ് മാർക്കറ്റിൽ നിന്നായിരിക്കും എൻ്റെ ക്വാളിറ്റിയും എൻ്റെ കൃത്യമായ തൂക്കവും കാര്യങ്ങളും കണ്ടിട്ട് ഈ രാജ്യങ്ങളിലുള്ള ആൾക്കാരും എന്നെ കോണ്ടാക്ട് ചെയ്തത്. അങ്ങനെ അന്നും ഇന്നും ആ ക്വാളിറ്റി വിട്ട് കളിക്കാത്തതാണ് ഫ്രഷ് ടു ഹോമിൻ്റെ ഒരു വിജയം. അല്ലെങ്കിൽ എൻ്റെ വ്യക്തിപരമായി പറഞ്ഞ എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ വിജയം അത് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അങ്ങനെ ഞാൻ അവിടുന്ന് ഈ 2000 ആണ്ടായപ്പോൾ ഞാൻ നേരെ ഫ്രഷ് ഫിഷ് എക്സ്പോർട്ട് ചെയ്ത് തുടങ്ങി. അങ്ങനെ കൊച്ചിൻ ഒരു അർജന്റ് കോൾ കേട്ടോ, ഒരു സെക്കൻഡ് സോറി. ഹലോ സിബി, ആണോ, എന്താ പറഞ്ഞവര്? അപ്പൊ വിളിച്ച് മറ്റവനോട് ഞാൻ നമ്പർ ഇട്ടുണ്ട് കേട്ടോ, കിട്ടിയിട്ടില്ലെന്ന് പറ നാളെ കിട്ടുള്ളൂ. എങ്ങനെയാണ് കയറ്റി വിടണമെന്ന് പറ കേട്ടോ. ശരി, ഓക്കെ. അല്ല, ഇന്ന് കയറ്റിടാൻ പറ്റുമെന്ന് നോക്കാൻ പറ ഇതിന്റെ ഒരു കോപ്പി അടിച്ചു കൊടുക്കുക, അവൻ്റെ ലീഡർ ഓൺലൈൻ്റെ ഒരു കോപ്പി കൊണ്ട് അയച്ചു കൊടുക്കുക. ശരി, ഓക്കെ ഓക്കെ. സോറി കേട്ടോ, ഞാനൊരു എക്സ്പോർട്ടിങ് സാധനം വന്ന് എയർപോർട്ടിൽ സ്റ്റക്കായി നിൽക്കുന്നുണ്ട്, അതുകൊണ്ടാണ് സോറി. അപ്പൊ ഞാൻ അവിടുന്ന് വന്ന് ഫ്രഷ് എക്സ്പോർട്ട് തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ ഈ രാജ്യങ്ങളിലേക്കൊക്കെ ആയി. അങ്ങനെ ഞാൻ അങ്ങനെ എക്സ്പോർട്ട് തുടങ്ങി. വളരെ നല്ല രീതിയിൽ എക്സ്പോർട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഒരു 2010 വരെ. വലിയ കുഴപ്പമില്ല. അപ്പതിനിടയ്ക്കാണ് 2008 അമേരിക്കയിലെ ബാങ്കുകൾ പൊട്ടിയ ഒരു സാമ്പത്തിക പ്രതിസന്ധി നമ്മളെല്ലാം ബാധിച്ചത്. ആ ഒരു ബാധിക്കൽ, പക്ഷെ 2008 പത്രങ്ങളിലൊക്കെ ഞാൻ വായിച്ചെന്നല്ല, അത് എന്നെ അതൊന്നും ബാധിച്ചില്ല. പക്ഷെ ഒരു 2010 ആയപ്പോൾ എന്നെ പതിയെ ബാധിക്കാൻ തുടങ്ങി. ദുബായിലൊക്കെ ഞാൻ എൻ്റെ സാധനം വാങ്ങുന്ന കമ്പനികൾ പറഞ്ഞു തുടങ്ങി, ഇവിടെ ഇപ്പോൾ ദിവസവും റേറ്റ് അവരിങ്ങനെ കുറച്ചുകൊണ്ടിരിക്കുക. അവർ പറഞ്ഞു, മാത്യു, അന്ന് സാധാരണ തലേ ദിവസം വൈകുന്നേരം എനിക്ക് $5 റേറ്റ് തരും, നാളത്തേക്ക് 1000 കിലോ നെയ്മീൻ വേണമെങ്കിൽ. അപ്പം ഞാൻ വെളുപ്പിനെ 3 മണിക്ക് കടപ്പുറത്ത് പോകും. കടപ്പുറത്ത് പോയിട്ട് അവിടുന്ന് എനിക്ക് തലേ ദിവസം റേറ്റ് ഉണ്ടല്ലോ, ആ റേറ്റ് അനുസരിച്ച് ഞാൻ വാങ്ങും. അങ്ങനെയാണ് ഞാൻ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ദിവസങ്ങളായപ്പോൾ ഓരോ ദിവസവും ഇവർ $5 തരും, പിറ്റേ ദിവസം രാവിലെ അമന്ന് അന്ന് മെയിൻ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന ഫാക്സാണ്. ഫാക്സ് വന്ന് കിടപ്പുണ്ടാവും, ഇവിടെ രക്ഷയില്ല, 4.8 ആണ്. അത് കഴിഞ്ഞ് ഞാൻ പാക്ക് ചെയ്ത് എന്തായാലും വാങ്ങിപ്പോയി. പാക്ക് ചെയ്ത് എയർപോർട്ടിൽ വിട്ടിട്ട് തിരിച്ചു വരും, അടുത്ത ഫാക്സ് വന്ന് കിടപ്പുണ്ടാവും, 4.5 ആയി. ഇതിങ്ങനെ ഒരു കണ്ടിന്യൂസ് പ്രോസസ്സായി. അങ്ങനത്തെ ഒരു കണ്ടിന്യൂസ് പ്രോസസ്സായപ്പോൾ എൻ്റെ കൊക്കിനൊതുങ്ങുന്ന വെച്ച് നോക്കുമ്പോൾ എൻ്റെ വലിയ വലിയ നഷ്ടങ്ങളായി മാറി. എല്ലാ ദിവസവും കച്ചവടം നഷ്ടത്തിലാണ്. ഈ 2010 വരെയൊക്കെ ഞാൻ കച്ചവടം ചെയ്തപ്പോൾ ഒത്തിരി കഷ്ടപ്പെടും. രാവിലെ 3 മണിക്ക് കടപ്പുറത്ത് പോകും, അവിടുന്ന് വന്ന് പിന്നെ ഒരു 10 മണി മുതൽ ഒരു ഉച്ചയ്ക്ക് 12 മണി വരെ നമ്മുടെ ചെറിയ കടപ്പുറമുണ്ട്, ആർത്തുങ്കൽ ചെത്തി ഞങ്ങളുടെ നാട്ടിലുള്ള അവിടെയൊക്കെ പോകും. അതല്ലെങ്കിൽ രാത്രി തൂത്തുക്കുടിയുണ്ട്, 10 മുതൽ 12 മണി അവിടെ ആയിരിക്കും. അങ്ങനെ ഏതെങ്കിലുമൊക്കെ അവിടെയും ഫോണിലൂടെയൊക്കെ ആയിട്ട് എപ്പോഴും ഉറക്കമൊന്നും ഇല്ലാണ്ട് പോയെങ്കിലും, പക്ഷെ അതൊക്കെ ഞാൻ ആസ്വദിച്ചാണ് ജോലി ചെയ്തത്. കാരണം എനിക്ക് വളരെ ഇഷ്ടമുള്ള ബിസിനസ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ 2010 ഒക്കെ ആയപ്പോൾ ബിസിനസ് ഒരു വിധത്തിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിൽ കാര്യങ്ങൾ നീങ്ങി. അപ്പോൾ ഞാൻ എൻ്റെ സീ ഫുഡ് എക്സ്പോർട്ടിങ് സുഹൃത്തുക്കളോടൊക്കെ തിരക്കിയപ്പോൾ അവർ പറഞ്ഞു, അവരൊക്കെ വലിയ വലിയ ടേൺ ഓവർ ചെയ്യുന്ന ആൾക്കാരാണ്,
അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് അവരൊക്കെ അതിലും വലിയ നഷ്ടത്തിൽ, അവരൊക്കെ 2008 തുടങ്ങി നഷ്ടത്തിൽ ഇങ്ങനെ റൺ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേലാ, പക്ഷെ ബാങ്കിൽ നിന്ന് ഓടിയെടുത്തിട്ടുണ്ട്, ചെയ്തേ പറ്റൂ, അതുകൊണ്ട് അവരിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, നഷ്ടം സഹിച്ച് ചെയ്യാതിരിക്കാൻ പറ്റില്ല. പക്ഷെ എനിക്ക് ആ വലിയ നഷ്ടം പോയിട്ട് എൻ്റെ ചെറിയ നഷ്ടം പോലും താങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ സാധാരണഗതിയിൽ എക്സ്പോർട്ട് ചെയ്യാനെടുത്ത് എവിടെയെങ്കിലും $1 ഒരു 10 സെന്റോ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത ദിവസം, അല്ല അതിൻ്റെ അടുത്ത ദിവസം നമ്മുടെ കടപ്പുറങ്ങളിലും കുറയും. അത് സാധാരണ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയ. പക്ഷെ ആ വർഷം കടപ്പുറം ഒന്നും അനങ്ങിയേ ഇല്ല. കടപ്പുറത്ത് 300 രൂപ ആയിരുന്ന നെയ്മീൻ 310 ആകുന്നല്ലാതെ 290 പോകുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ ആകെ വിഷമത്തിലായി. ഞാൻ ഒരു ദിവസം അത്താരം കഴിക്കുമ്പോൾ എൻ്റെ വൈഫിനോടും, എനിക്ക് 2 കുട്ടികളുള്ള വൈഫിനോടും കുട്ടികളോട്ട് പറഞ്ഞു, നമ്മുടെ ബിസിനസ് വളരെ മോശമാണ്, നമ്മൾ എങ്ങനെ എവിടെ ചെന്ന് എത്തും എന്നറിയില്ല, ഈ ബിസിനസ് എത്രനാൾ ഓടിച്ചുണ്ടാകാൻ പറ്റുമെന്നറിയില്ല, വേറെ എന്തെങ്കിലും ഫീൽഡ് നോക്കേണ്ടി വരും, ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ, നമുക്ക് മാത്രമല്ല എല്ലാ എക്സ്പോർട്ടേഴ്സിൻ്റെ അവസ്ഥ ഇതാണ് എന്ന് പറഞ്ഞാൽ വൈഫ് വെറുതെ ചോദിച്ചു, പിന്നെ എന്തിനാണ് നമ്മൾ ഈ വില കൂടിയ രാജ്യത്ത് നിന്ന് എടുത്ത് വില കുറഞ്ഞ രാജ്യത്തേക്ക് കൊടുക്കുന്നത്, ഈ വില കൂടിയ രാജ്യത്തെ മാർക്കറ്റിൽ തന്നെ വിറ്റുകൂടെയെന്ന ചോദ്യം ഉണ്ടായി. സത്യം പറഞ്ഞ പ്രിയമുള്ളവരെ, നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇരിക്കുന്നത് ആ ചോദ്യത്തിൽ നിന്നാണ്. അപ്പോഴാണ് ഞാൻ ഇന്ത്യൻ മാർക്കറ്റിൻ്റെ ബലത്തെക്കുറിച്ചും ഇന്ത്യൻ മാർക്കറ്റിൻ്റെ ശക്തിയെക്കുറിച്ചും പഠിക്കാൻ ഇറങ്ങിയത്. എന്നെപ്പോലും ഞെട്ടിച്ചു കളഞ്ഞു. ഇന്ത്യയിൽ ലോക്കൽ ഫിഷ് മാർക്കറ്റിൻ്റെ മാർക്കറ്റ് എന്ന് പറയുന്നത് $50 ബില്യൺ വരുന്ന ഒരു വലിയ മാർക്കറ്റാണ് ഇന്ത്യൻ ലോക്കൽ മീനിൻ്റെ മാർക്കറ്റ്. നമ്മളെ കൊട്ടി ഘോഷിക്കുന്ന ഹോളിവുഡ് പോലും അന്ന് 48 ബില്യണേ ഉള്ളൂ. അതിനേക്കാൾ വലിയ മാർക്കറ്റുള്ള രാജ്യത്താണ് ഞാൻ ഈ നഷ്ടം മുഴുവൻ സഹിച്ച് ഇവിടുന്ന് ഈ മീനെടുത്ത് വില കുറഞ്ഞ് കയ്യിലെ കാശും കൂടിയിട്ട് മറ്റു രാജ്യങ്ങൾക്ക് വിൽക്കുന്നതെന്ന് ഞാൻ പോലും തിരിച്ചറിഞ്ഞത് അപ്പോഴാണ്. അപ്പോഴാണ് എന്തുകൊണ്ട് ഇത്രയും വലിയ മാർക്കറ്റ് എൻ്റെ മുന്നിലുണ്ടായിട്ട് എന്തുകൊണ്ട് ഞാൻ ആ മാർക്കറ്റിനെ ഉപയോഗിച്ചില്ല, എന്തുകൊണ്ട് ഇന്ത്യൻ മാർക്കറ്റിനെ ഞാൻ ഉപയോഗിച്ചില്ല എന്നൊരു ചോദ്യവും ഒരു ചോദ്യചിഹ്നം എൻ്റെ മുമ്പിലുണ്ടായി. അങ്ങനെയാണ് ഞാൻ ഇന്ത്യൻ മാർക്കറ്റിൽ ഇറങ്ങാമെന്നുള്ള തീരുമാനം എടുക്കുന്നത്. അങ്ങനെ എനിക്ക് 2 സഹോദരങ്ങളുണ്ട്, അവർ 2 പേരും വന്ന് ഡൽഹിയിലാണ്. ഞാൻ അവരോട് സംസാരിച്ചു, എടാ ഇങ്ങനെ ഇന്ത്യൻ മാർക്കറ്റിൽ ഇറങ്ങണം, എക്സ്പോർട്ട് രക്ഷയില്ല, എക്സ്പോർട്ട് ഇനിയും മുന്നോട്ട് പോയാൽ നമ്മൾ എവിടെയെങ്കിലും ചെന്ന് നിന്ന് പോകും. അങ്ങനെ ഞങ്ങൾ ഇന്ത്യൻ മാർക്കറ്റിൽ ഇറങ്ങാൻ തീരുമാനിച്ചു. അന്ന് മീൻ കച്ചവടത്തിൻ്റെ ഏറ്റവും വലിയ മോസ്റ്റ് മോഡേൺ മാർഗം എന്ന് പറയുന്നത് നമ്മുടെ മെയിൻ ജംഗ്ഷനിൽ വലിയ റോഡുകളിലുള്ള മീൻ കടകളാണ്. അപ്പോൾ എറണാകുളത്ത് എം ജി റോഡിൽ തന്നെ അന്ന് 2 കടയുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടിനാണ് ഒരാൾ, ഒരു എക്സ്പോർട്ടറാണ്, വേറൊരു കടയുണ്ട്, അങ്ങനെ 2 കട അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞ് നമുക്ക് ബാംഗ്ലൂർ, ഡൽഹി, കൊച്ചി, തിരുവനന്തപുരം 4 സിറ്റികൾ ഞങ്ങൾ തിരഞ്ഞെടുത്തു, അവിടെ എല്ലായിടത്തും നോക്കും 4 കടകൾ വീതം തുടങ്ങാം, അതിൻ്റെ റിയൽ എസ്റ്റേറ്റ് എക്സ്പെൻസ് ഒക്കെ ഞങ്ങൾ കൂട്ടി. ഈ അതിൻ്റെ ഇടയിൽ ഞാൻ ഈ കട എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ചിന്തയിൽ എനിക്ക് പോലും പിടികിട്ടുന്നില്ല ഈ കടകളെ നമുക്ക് മാനേജ് ചെയ്തുകൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്ന ഒരവസ്ഥയല്ല. കാരണം കടകളിൽ ഇരിക്കുന്ന ആൾക്കാർ വൈകുന്നേരം പറയുന്ന സ്റ്റോക്ക് എനിക്ക് വിശ്വസിക്കേണ്ടി വരും. ബുക്കോ പുസ്തകമാണെങ്കിൽ 10 എണ്ണം കൊടുത്തു, 5 എണ്ണം വിറ്റു, ബാക്കി 5 എണ്ണം മിച്ചു എന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാം. പക്ഷെ മീൻ ഓരോ മീനും കട്ട് ചെയ്ത് മേടിക്കാൻ വരുമ്പോൾ ആൾക്കാർ വാങ്ങും, അത് ഹോളായിട്ട് കൊടുക്കും, കട്ട് ചെയ്ത് കൊടുക്കും, കറിക്കട്ട് കൊടുക്കും, സ്റ്റീക്സ് കൊടുക്കും, ഓരോന്നിനും കട്ട് ചെയ്യുമ്പോൾ മീനിൻ്റെ പെർസെൻറ്റേജ് മീനിലെല്ലാം വ്യത്യസ്തമാണ്. അപ്പോൾ വൈകുന്നേരം കടയിൽ ഇരിക്കുന്ന ആൾ പറയുവാണ് ഇന്ന് വൈകുന്നേരം ഇനി ബാക്കി ഇത്രയുണ്ടെന്ന് പറഞ്ഞാൽ അതിനെ കൗണ്ടർ ചെയ്താനോ അത് ചെക്ക് ചെയ്യാനോ എൻ്റെ മുന്നിലൊരു മാർഗ്ഗമില്ല. അപ്പോൾ എനിക്ക് തോന്നി ഇത് ഞാൻ തുടങ്ങിയാൽ ഈ 16 കട തുടങ്ങിയാൽ 16 കടയിലും ഒരു കടയിൽ വേണം എനിക്ക് പോയിരിക്കാൻ പറ്റും, ബാക്കി കടകളിലൊന്നും നിയന്ത്രണം എൻ്റെ കയ്യിൽ നിൽക്കില്ല എന്ന് വെച്ച് ഞാൻ അവസാനം കട വേണ്ട എന്ന് തീരുമാനിക്കുകയാണ്. പിന്നെ എങ്ങനെ ഇറങ്ങണമെന്ന് ആലോചിച്ചാണ് എൻ്റെ മനസ്സിൽ ഓൺലൈൻ എന്നൊരു ആശയം വരുന്നത്. അന്നും എനിക്ക് ഈ ഇപ്പോഴും എനിക്ക് കമ്പ്യൂട്ടറിൻ്റെ പിന്നിൽ എന്ത് നടക്കുന്നു എന്ന് എനിക്കറിയില്ല, വാട്ട്സ് ബിഹൈൻഡിങ് ദ കമ്പ്യൂട്ടർ, ബട്ട് എനിക്ക് അതിനോടൊരു താല്പര്യം ഉണ്ടായിരുന്നു. ആ ബിഹൈൻഡ് ദ സ്ക്രീൻ അറിയില്ലെങ്കിലും അതിനോടൊരു താല്പര്യം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഓൺലൈനിലേക്ക് എത്തിപ്പെടാൻ കാര്യം. അങ്ങനെ ഞങ്ങൾ ഓൺലൈൻ എത്തിയപ്പോൾ എൻ്റെ ബ്രദറിൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു കമ്പനിയുണ്ട്, സോഫ്റ്റ്വെയർ കമ്പനി, എറണാകുളത്ത് പനമ്പള്ളി നഗറിൽ. അപ്പോൾ അവൻ പറഞ്ഞു, ചേട്ടൻ എന്നാൽ അവിടെ ചെന്ന് കാണുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ പനമ്പള്ളി നഗറിലെ സോഫ്റ്റ്വെയർ കമ്പനിയിൽ പോയി കണ്ടു. അദ്ദേഹം എന്നോട് കാര്യങ്ങളൊക്കെ തിരക്കിയപ്പോൾ ഞാൻ ഇതുപോലത്തെ എനിക്ക് ഇങ്ങനത്തെ ഒരു ഔട്ട്പുട്ടാണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതൊരു ചെറിയ കളിയല്ല, പക്ഷേ ചേട്ടൻ ഒരു 6 മാസം ഞങ്ങളുടെ കൂടെ വന്നിരുന്ന് ഓരോ മീനിൻ്റെയും കട്ടിൻ്റെയും പെർസെൻറ്റേജ് ഒക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നാൽ ഞങ്ങളിത് ഫീഡ് ചെയ്യാം, ഫീഡ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ഇതുപോലെ സൈറ്റ് ഉണ്ടാക്കാം. അപ്പോൾ 6 മാസം ഞാൻ ഹലോ മിസ്റ്റർ മാത്യു,
Hello. Sina. Connectivity boy, then. Ask Rishikesh to check. Ask Rishikesh to check. Yes, sir. I'll do that. നല്ലൊരു ഇൻട്രസ്റ്റിംഗ് സ്റ്റോറി ആയിട്ട് ഇങ്ങനെ ഐ തിങ്ക് ദാറ്റ് വാസ് ഓൾ ഐ വാണ്ടഡ് ടു ടെൽ യു നോ ഇറ്റ് വാസ് ലൈക്ക് എ ബ്യൂട്ടിഫുൾ സ്റ്റോറി യു നോ ഇൻ ബിറ്റ്വീൻ പവർ കട്ട് ആയ മാതിരി നമ്മള് ഹീസ് ഓൺലൈൻ ഇൻ ഫാക്ട് എന്റെ കുഴപ്പമായിരുന്നോ യെസ് സർ യെസ് നമ്മള് ഇടയ്ക്ക് വെച്ചൊന്ന് കട്ടായി പോയി. നമ്മള് കട സ്റ്റോറിയില് കട ഇല്ലാതെ വെച്ചത് അവസാനിച്ചതാ. ആറു മാസം എടുക്കും. അതെ അതെ. അപ്പൊ ഞാൻ ആ സോഫ്റ്റ്വെയർ കമ്പനിയിൽ എത്തി. ആ സോഫ്റ്റ്വെയർ കമ്പനി പക്ഷെ പിള്ളേർ പഠിച്ചിട്ടുണ്ടെങ്കിലും പിള്ളേർക്ക് പ്രാക്ടിക്കലി അറിയില്ല ഓരോ മീനിനും എത്ര ശതമാനം കിട്ടുമെന്നൊന്നും. അപ്പൊ ഞാൻ ഈ പിള്ളേർ അവസാനം എന്റെ അരൂരുള്ള ഫാക്ടറിയിൽ എല്ലാ ദിവസവും കൊണ്ടുവരും. എന്നിട്ട് അവർ ഒന്ന് രണ്ട് ദിവസം എന്റെ ഇവിടെ വരും. എന്നിട്ട് അന്ന് ഞങ്ങൾ മൂന്നും നാലും മീനുകൾ എടുക്കും. എന്നിട്ട് ഇത് കട്ട് ചെയ്യും. കട്ട് ചെയ്ത് അവരെ കാണിച്ചു കൊടുക്കും. കറിക്കട്ടാണ് ഇത്ര ശതമാനം, സ്റ്റീക്സ് ആണ് ഇത്ര ശതമാനം, ഹോൾ ക്ലീൻ ആണ് ഇത്ര ശതമാനം. അങ്ങനെ അവരത് ഓരോ ദിവസം എഴുതിയെടുക്കും. എന്നിട്ട് പിറ്റേ ദിവസം അവർ സോഫ്റ്റ്വെയർ കമ്പനിയിൽ പോയി ഇത് ഫീഡ് ചെയ്യും. അങ്ങനെ ആറു മാസം കഴിഞ്ഞു ഏകദേശം 110 മീനുകളും 300+ കട്ടുകളുമായി ഞങ്ങൾ ആറു മാസം കഴിഞ്ഞപ്പോൾ ഒരു സൈറ്റ് പുറത്തിറക്കി. രണ്ടു മാസം പിന്നെ ഞങ്ങൾ അതിന്റെ ട്രയൽ നടത്തി. അങ്ങനെ 8 കഴിഞ്ഞപ്പോൾ പുറത്തിറങ്ങി. അന്ന് ഞങ്ങൾ സൈറ്റിനിട്ട പേര് www.sea2home.com എന്നായിരുന്നു. കടലിൽ നിന്ന് വീട്ടിലേക്ക്. അങ്ങനെ sea2home.com എന്ന സൈറ്റ് പുറത്തിറങ്ങി. അത് പാക്കിംഗ് ആണ് എന്നെ ഏറ്റവും കൂടുതൽ വലച്ചു. ഇത് ഓരോരുത്തരും വീട്ടിലെത്തിക്കണ്ടേ? എങ്ങനെ പാക്ക് ചെയ്യും? നമ്മുടെ നാട്ടിൽ അന്ന് പാക്കിംഗ് എന്ന് പറയുന്നത് 50 കിറ്റിനകത്താണ് മീൻ കൊണ്ടുവരുന്നത്. അപ്പൊ ആ സ്റ്റൈലിൽ നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ എങ്ങനെ പാക്ക് ചെയ്യുമെന്നായി. അങ്ങനെ ഞാൻ ദുബായിലുള്ള പല പാക്കിങ്ങുകൾ നോക്കി. അവസാനം ഒരാൾ പറഞ്ഞു എന്നോട്, ടാൻസാനിയയിൽ നാച്ചുറലായ പാക്കിംഗ് ഉണ്ട് മീനിന്റെ. നിങ്ങൾ അവിടെ പോയാൽ അറിയാം. അന്ന് ദുബായിൽ നിന്ന് ടാൻസാനിയൊക്കെ വളരെ ചെറിയ ചാർജിന് പോകും. അപ്പൊ എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഡോക്ടർ നടരാജൻ, ENT സർജന. ഞാനും ഡോക്ടറും കൂടി അന്ന് ഡോക്ടർക്ക് ആഫ്രിക്കയും കാണാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ടാൻസാനിയ പോയി. അങ്ങനെ ടാൻസാനിയ ചെന്നപ്പോ ഒരു കടപ്പുറത്ത് ചെന്നപ്പോ അവിടെ പാക്കിംഗ് ഒരു ഇല വെച്ച് പൊതിയുന്ന ഒരു പാക്കിംഗ് ഉണ്ട്. അപ്പൊ ഞാൻ നോക്കിയപ്പോ നമ്മുടെ ഒരു തേക്കിന്റെ ഇല മാതിരിയുള്ള ഒരു ഇലയാ. തേക്കല്ല, പക്ഷെ അതുമാതിരി ഇരിക്കുന്ന ഇല. പക്ഷെ അത് ഞാൻ നോക്കിയിട്ട് അതൊന്നും നമുക്കൊരു ഒരു പ്രൊഫഷണൽ രീതിയിൽ കൊണ്ടു കൊടുക്കാനൊന്നും പറ്റുന്ന സാധനമല്ല. കുറച്ച് നേരം തണുപ്പൊക്കെ നിൽക്കുമെന്നത് ശരിയാ, പക്ഷെ നമുക്കൊരു പ്രൊഫഷണൽ രീതി അതിനെ മാനേജ് ചെയ്യാൻ പറ്റിയല്ല. പിന്നെ ഡൽഹിയിലേക്കും ബാംഗ്ലൂർക്കും ബൈ ഫ്ലൈറ്റാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഫ്ലൈറ്റിലൊന്നും ഇത് കയറ്റി വിടാൻ പറ്റിയല്ല. അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇവിടെ വേറൊരു സാധനം ഉണ്ടെന്ന്. അങ്ങനെ ഞാൻ ഒരു കുഗ്രാമത്തിലെ ഒരു ചെറിയൊരു കടപ്പുറത്ത് പോയി. അവിടെ ചെന്നപ്പോൾ കാണുന്ന എന്താണെന്നറിയോ, നമ്മുടെ പാളയില്ലേ, കവുങ്ങിന്റെ പാള കൊണ്ടുള്ള ഒരു ചെറിയൊരു പെട്ടി പോലെ അവരുണ്ടാക്കിയിട്ട് തുന്നി ഉണ്ടാക്കുകയാണ് അവർ. അതിനകത്ത് അത് കുറച്ച് നേരം കൂടി നിൽക്കും. പക്ഷെ അതൊന്നും നമുക്കിവിടെ അത് ഒന്നത് അത്രയും വലിയ ഓളിയെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല. പിന്നെ അത് കൈകാര്യം ചെയ്യാൻ ഭയങ്കര പാടാണ്. അത് തുന്നി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തുറക്കണത് ആ വീട്ടുകാരനായിരിക്കും. അപ്പം അതിനു മുമ്പ് നമുക്ക് പൊട്ടിക്കാൻ പറ്റിയില്ല. അതൊക്കെ നല്ല കാര്യമായിരുന്നു. പക്ഷെ നമുക്ക് അതൊരു അതിൻ്റെ ഇടവഴി വെള്ളം ലീക്കാവും, അങ്ങനത്തെ ചില പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അത് ഉപേക്ഷിച്ച് തിരിച്ചു വന്നു. അങ്ങനെ അവിടെ തിരിച്ചു വന്നിട്ട് പുതുച്ചേരിയിലുള്ള ഒരു കമ്പനിയായിട്ട് ഒരു തെർമോക്കോൾ ബോക്സിൻ്റെ കമ്പനിയിൽ പല സൈസിലുള്ള, ചെറുപ്പും വലുതുമായ പല സൈസിലുള്ള ഇതുണ്ടാക്കി, തെർമോക്കോൾ ബോക്സുകൾ ഉണ്ടാക്കി. അങ്ങനെ 1.5 kg വേണ്ട, 1 kg വേണ്ട, 2 kg വേണ്ട കസ്റ്റമർക്ക് പല വലിപ്പത്തിലുള്ള തെർമോക്കോൾ ബോക്സുകൾ ഉണ്ടാക്കി. അതിനകത്താണ് നമ്മൾ പാക്കിംഗ് തുടങ്ങിയത്. അങ്ങനെ ഓരോ വീട്ടിലേക്കും തെർമോക്കോൾ ബോക്സ് പാക്ക് ചെയ്ത് തുടങ്ങി. അങ്ങനെ ഇത് സാധനം അങ്ങോട്ട്, അതായത് ഇപ്പൊ ഇന്ന് വൈകുന്നേരം സാധാരണ ഇവിടെ 3-4 ആകുമ്പോഴാണ് ഞങ്ങളുടെ അർത്തുങ്കൽ ചെത്തി കടപ്പുറത്തൊക്കെ മത്തി വരുന്നത്. ആ മത്തി ചേർത്തലക്കാരനാ എൻ്റെ വീട്ടിൽ വരുന്നത് എപ്പോഴാണെന്ന് അറിയാം. ആ മത്തി വൈകുന്നേരം എപ്പോഴെങ്കിലും ചേർത്തല മാർക്കറ്റ് വരും, ഹോൾസെയിൽ മാർക്കറ്റ് വരും. എന്നിട്ട് നാളെ രാവിലെയാണ് എൻ്റെ നാട്ടിലുള്ള മീൻ കച്ചവടക്കാർ ചെന്ന് അവിടുന്ന് മത്തി എടുത്ത് എൻ്റെ വീട്ടിലും ഏകദേശം 10 രാവിലെ. ഇതേ മത്തി ഞാൻ 3-4 അർത്തുങ്കൽ ചെത്തി കടപ്പുറത്ത് എടുത്തിട്ട് വൈകുന്നേരം 2-3 ഉള്ള ഫ്ലൈറ്റിന് ഇവിടുന്ന് ഡൽഹി കയറ്റി വിടും. അവിടെ 4-5 ആകുമ്പോൾ എത്തുന്ന ഫ്ലൈറ്റുകളുണ്ട്. ആ ഫ്ലൈറ്റിന് അവിടെ വന്ന് എൻ്റെ പിള്ളേർ ഇവിടുന്ന് പാക്ക് ചെയ്തിട്ടാണ്, പാക്ക് ചെയ്ത് അവിടെ വിടുന്നു. അവിടുന്ന് പിള്ളേരെടുത്ത് പാക്കറ്റ് നേരെ അവരുടെ വീട്ടിൽ കൊണ്ടുപോകും. അപ്പൊ ഡൽഹിയിലെ കസ്റ്റമറുടെ വീട്ടിൽ ചേർത്തലക്കാരന എൻ്റെ വീട്ടിൽ വരുന്നതിന് മുൻപേ മത്തി എത്താൻ തുടങ്ങി. അങ്ങനെ ഞാൻ അറിയാതെ തന്നെ എൻ്റെ മീനിനും സീറ്റ് ഹോമിനും ഓർഡറുകൾ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരുന്നു.
അങ്ങനെ ഒരു ദിവസം ഒരു മൂന്ന് മാസം കഴിഞ്ഞാണ് അപ്പോഴാണ് ഫോർബ്സ് മാഗസിൻ എന്നെ വിളിക്കുന്നത് ഞങ്ങൾക്ക് മാത്യുവിനെ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അന്നുവരെ ഫോർബ്സ് മാഗസിൻ എന്ന് കേട്ടിട്ടുള്ളത് ഈ ധനവാന്മാരുടെ പേര് പ്രസിദ്ധീകരിക്കുന്ന ഒരു മാഗസിൻ എന്നാണ് എൻ്റെ മനസ്സിലിരിക്കുന്നത്. അങ്ങനെ ഫോർബ്സുകാരൻ എന്നെ കാണാൻ കൊച്ചിയിലെത്തി എൻ്റെ ഓഫീസിൽ വന്നു. അവരെന്നെ കണ്ടു. അപ്പോൾ ഞാൻ അവരോട് അവരെന്നോട് പറഞ്ഞു നീ മാത്യു ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യേണ്ട, മൂന്ന് ദിവസം ഞങ്ങൾ മാത്യു എവിടെയൊക്കെ പോകും ആ കൂട്ടത്തിൽ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ അവരെൻ്റെ കൂടെ വെളുപ്പിനെ കടപ്പുറത്ത് വരും, ഫാക്ടറി വരും, അങ്ങനെ എല്ലായിടത്തും മൂന്ന് ദിവസം നടന്ന് പോകാൻ നേരത്തെ എന്നോട് പറഞ്ഞു ഞങ്ങൾ മാത്യുവിനെ കാണാൻ വരാൻ കാര്യം മാത്യുവാണ് ഇന്ത്യയിൽ ആദ്യമായി മീനിനെ ഓൺലൈനിൽ എത്തിച്ചത്, മാത്യുവാണ് ലോകത്താദ്യമായി പച്ചമീനിനെ ഓൺലൈനിൽ കൊണ്ടുവന്നത്, അതുകൊണ്ട് തന്നെ പച്ചമീനിനെ ആദ്യമായി ബ്രാൻഡ് ചെയ്തത് മാത്യുവാണെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാനാണ് ഇതിൻ്റെ ഒരു തുടക്കക്കാരനായ മനുഷ്യനെന്ന് എനിക്ക് പോലും ബോധ്യപ്പെട്ടത്. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, ഒരു എന്താ ഒരു അഭിമാനം ഉണ്ടല്ലോ, നമ്മൾ മീൻ കച്ചവടമാണെങ്കിലും ആദ്യമായി ചെയ്തു എന്ന് കേൾക്കുമ്പോൾ. അങ്ങനെ ഫോർബ്സിൽ വന്നു, ഫോർബ്സ് വന്ന് അടുത്ത മാസത്തെ ഫോർബ്സിൽ കാണാമെന്ന് പറഞ്ഞു. അടുത്ത മാസത്തെ ഫോർബ്സിൽ രണ്ട് പേജ് ഞാൻ കടപ്പുറത്തിരിക്കുന്ന ഒരു ഫോട്ടോയൊക്കെ ആയിട്ട് അവരൊരു സാധനം പ്രസിദ്ധീകരിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഇന്ത്യയിലെ പല മാഗസിൻസും ഡൽഹിയിൽ നിന്നും ബോംബെയിൽ നിന്നും ഒക്കെ വരാൻ തുടങ്ങി. ആ കൂട്ടത്തിൽ ബാംഗ്ലൂരിൽ നിന്ന് വി സി സർക്കിൾ എന്ന് പറയുന്ന ഒരു ഓൺലൈൻ കമ്പനി വന്നു. അവരെന്നെ ഇന്റർവ്യൂ ചെയ്തിട്ട് പറഞ്ഞു അവരൊരു മലയാളി പയ്യനാണ്, ചേട്ടാ ഇത് ഉഗ്രൻ ഐഡിയയാണ്, ചേട്ടന് ആയിട്ട് പൈസ ഒക്കെ ആൾക്കാർ വരും നോക്കിക്കോന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ മനസ്സിൽ ഞാൻ അങ്ങനെ വലിയൊരു ഔട്ട്പുട്ടുള്ള മനുഷ്യനൊന്നുമല്ല, ഞാൻ ഈ നാട്ടിൽ കൊച്ചു ഗ്രാമത്തിൽ വളർന്ന് എറണാകുളം തിരുവനന്തപുരത്തൊക്കെ അറിയാം, ബാംഗ്ലൂരും ഡൽഹിയും പോയിട്ടുണ്ട്, എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടി ദുബായിലും പോകും, എല്ലാം എപ്പോഴും എൻ്റെ മനസ്സിലും എൻ്റെ ബന്ധങ്ങളും എല്ലാം മീനും മീനിന്റെ ആൾക്കാരുമായിട്ടാണ്. അപ്പൊ എനിക്ക് വെഞ്ചർ ക്യാപിറ്റൽ ഫണ്ടോ വെഞ്ചർ ക്യാപിറ്റലോ പൈസ ആയിട്ട് വരുമെന്നോ അങ്ങനത്തെ ഒരു ഐഡിയ എൻ്റെ മനസ്സിലേ ഇല്ല. അപ്പൊ ഞാൻ ഓർത്ത് ഇത് വന്ന് എന്തോ തട്ടിപ്പ് പറഞ്ഞാണ് പൈസ ആയിട്ട് ആൾക്കാർ വരുമെന്ന് പറഞ്ഞാൽ എങ്ങനെ, പൈസ ആയിട്ട് വേണമെങ്കിൽ ബാങ്കിൽ കൊണ്ടേ നമ്മുടെ പറമ്പ് ആധാരമൊക്കെ വെച്ചാലേ ഒരു പൈസ വരുള്ളൂ, അതിനുള്ള ആധാരം ഉള്ള ആധാരമൊക്കെ വെച്ചിട്ടാണ് നമ്മൾ എക്സ്പോർട്ട് നടത്തുന്നത്, അപ്പൊ ഇനി എവിടെ നിന്ന് വെക്കാനെന്നൊക്കെ ആലോചിച്ച് അവർ പോവുകയും ചെയ്തു വി സി സർക്കിളിൽ വന്നു. ഞാൻ പോലും വായിച്ചില്ല വി സി സർക്കിളിൽ വന്നത്, അവൻ പിന്നെ ലിങ്ക് അയച്ചു തന്നപ്പോൾ ഞാൻ അവൻ എനിക്ക് തന്നു, കാരണം പൈസ കൊടുത്താലേ അവനത് വായിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അവൻ അയച്ചെന്ന് സാധനം വായിച്ചാണ് എനിക്ക് വി സി സർക്കിളിൽ വന്ന് എന്നെ കുറിച്ച് വന്നത് ഞാൻ കണ്ടത്. അങ്ങനെ ഇത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഒരു ദിവസം നമ്മുടെ മലയാള മനോരമയുടെ തിരുവനന്തപുരത്ത് എന്നെ കുറിച്ച് അവരുടെ വലിയ ഫ്രണ്ട് പേജിൽ മെട്രോയിൽ എന്നെ കുറിച്ചൊരു ലേഖനം വന്നു. അങ്ങനെ എൻ്റെ കഥ ലോകം അറിഞ്ഞു, അല്ലെ മലയാളികൾ കൂടുതൽ അറിയാൻ തുടങ്ങി. പക്ഷെ അന്ന് ഉച്ചയോടെ എൻ്റെ കഥയും കഴിഞ്ഞു. അത് ഏകദേശം ഒരു 11 മണിയായിട്ടുണ്ട്, എൻ്റെ സൈറ്റിൽ ഏകദേശം 1000-ൽ അധികം ആൾക്കാർ ഒന്നിച്ച് കയറി, എൻ്റെ സൈറ്റ് ക്രാഷായി. ഞാൻ ഇപ്പോഴും എനിക്ക് ഇതിൻ്റെ പുറകിൽ അറിയില്ല. അപ്പോൾ ഞാൻ ഓടി സോഫ്റ്റ്വെയർ കമ്പനി ചെന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇത് ചേട്ടൻ പറഞ്ഞ പോലത്തെ ചെറിയ കളിയൊന്നുമല്ല, ഇത് വലിയ പ്രസ്ഥാനമാണ്, അപ്പോൾ ഈ സെർവർ പോരെ മറ്റത് വേണം, കുറേ ടെക്നിക്കൽ വേണമൊക്കെ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾ എന്തെങ്കിലും ഇട്, എന്തെങ്കിലും കൂട്ട്, എന്നിട്ട് എനിക്കൊന്ന് സാധനം തുറന്നതാ, കാരണം അന്ന് കസ്റ്റമർ സപ്പോർട്ട് എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ്. ഇന്ത്യയിലുള്ള ഒരു മൊബൈൽ ഫോണിലേക്കാണ് ഈ ആൾക്കാർ മുഴുവൻ വിളിക്കുന്നത്. അപ്പോൾ മീൻ കിട്ടാതെയപ്പോൾ ഡൽഹിയിലെയും ബാംഗ്ലൂരെയൊക്കെ സ്ഥിരം കസ്റ്റമർ ഇങ്ങനെ വിളിക്കാൻ തുടങ്ങി, നല്ല സ്നേഹത്തിൽ ചേട്ടാ എങ്ങനെയാണ് തുടങ്ങണം കേട്ടോ, ഞങ്ങൾക്ക് നല്ല മീൻ കിട്ടിക്കൊണ്ടിരുന്നാൽ എങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞ് വിളിക്കുന്നവരുണ്ട്. അത് കൂടാതെ താൻ എന്ത് കോപ്പിലെ പണിയാണോ കാണിച്ചെന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട്. അങ്ങനെ ഈ സ്നേഹത്തിലും ദേഷ്യത്തിലും പറയുന്ന കുറേ കസ്റ്റമർ കോള് രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ മൂന്ന് ദിവസം ഞാൻ വീണ്ടും സൈറ്റ് തുറന്നു. പക്ഷെ തുറന്നപ്പോൾ 100 പേര് 150 പേര് കയറുമ്പോഴേ ഡൗൺ ആകാൻ തുടങ്ങി. അത് ഒരു രക്ഷയില്ല, പിന്നെ ആൾക്കാരെ മാനേജ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി, കസ്റ്റമേഴ്സ് ആകെ പ്രശ്നങ്ങളായി. എന്നോട് അപ്പോഴും സ്നേഹത്ത് എങ്ങനെയും തുടങ്ങണം കേട്ടാന്ന് പറയുന്ന നല്ല മനുഷ്യരുമുണ്ട്, പക്ഷെ സ്ഥിരം കിട്ടിക്കൊണ്ടെന്ന് കിട്ടാതെ വന്നപ്പോൾ, കാരണം ബാംഗ്ലൂരും ഡൽഹിയിലൊക്കെ ഓൺലൈൻ കമ്പനികൾ അന്നുണ്ട്, അപ്പോൾ ഓൺലൈൻ കമ്പനികളുടെ സർവീസ് എങ്ങനെയാണെന്നൊക്കെ അവർക്കറിയാം. പക്ഷെ ഞാൻ കൊച്ചിയിലിരുന്ന് ചെയ്യുമ്പോൾ ഞാൻ കണ്ട ഓൺലൈൻ കമ്പനി എൻ്റെ തന്നെയാണ്, പിന്നെ ആകെയുള്ള ഫ്ലിപ്കാർട്ടാണ്. ഫ്ലിപ്കാർട്ട് എന്ന് പുസ്തകങ്ങൾ മാത്രം വയ്ക്കുന്ന ഒരു സൈറ്റ് ആയിരുന്നു. ആ ആ അത് വെച്ചുകൊണ്ട് എൻ്റെ മുന്നിൽ ഉള്ള സർവീസ് ഞാൻ കാണുന്ന സർവീസാണ്, പക്ഷെ അവർ ഇതിലും വലിയ സർവീസുകൾ ഇഷ്ടംപോലെ കമ്പനി കാണുന്നുണ്ടാവും. അങ്ങനെ അവസാനം ഞാൻ ഇത് അടച്ച് പൂട്ടി നിവർത്തിയില്ല മുന്നോട്ട് പോകും. ഞാൻ പറഞ്ഞു ഞാനിത് പുതിയ രീതിയിൽ നല്ല രീതിയിൽ തുടങ്ങാം, സർവറൊക്കെ കൂട്ടി ഞങ്ങൾ തുടങ്ങാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബാംഗ്ലൂരിൽ നിന്ന് ഷാൻ കടവിൽ എന്നയാൾ എന്നെ വിളിക്കുക. എന്നോട് പറഞ്ഞു മാത്യു ഞാൻ മാത്യുവിൻ്റെ സ്ഥിരം കസ്റ്റമറാണ് ബാംഗ്ലൂരുള്ള, എന്തുകൊണ്ടാണ് മീൻ തരാത്തത്? അപ്പം ഞാൻ ഷാനോട് എൻ്റെ കഥയെല്ലാം പറഞ്ഞു. ഇതാണ് ഷാൻ നിങ്ങളോട് പറഞ്ഞ പോലെ ഇതെല്ലാം പറഞ്ഞു, ഇതാണ് പ്രശ്നം പറ്റിയത്, എനിക്ക് അതിൻ്റെ ഒരു ടെക്നോളജിയിലുള്ള എൻ്റെ ഒരു അറിവില്ലായ്മയാണ് എൻ്റെ കമ്പനിയെ പ്രശ്നമാക്കിയത്, ആ അറിവില്ലായ്മയാണ് എനിക്കിത് പൂട്ടേണ്ടി വന്നത്. മീനിനെ കുറിച്ച് എനിക്കറിയാം, പക്ഷേ അറിവില്ലാത്തൊരു സാധനത്തിൽ ഞാൻ ചാടിയത് ശരിയായോ എന്ന് ഞാനിപ്പോൾ റീതിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. പക്ഷെ ഞാൻ ബാങ്കിനോട് സംസാരിക്കുന്നുണ്ട്, ബാങ്ക് എല്ലാ വിധത്തിലും സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, കാരണം അന്ന് വരെ സീറ്റ് ഹോമിന് ബാധ്യതയും കടങ്ങളൊന്നുമില്ല. അപ്പോൾ അവർ സഹായിക്കാമെന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ തുടങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞാൽക്കും എനിക്ക് മാത്യുവിനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അദ്ദേഹവും ഇപ്പോഴത്തെ എൻ്റെ കോഫൗണ്ടർ സുരേഷും ഷാനും കൂടി എന്നെ കാണാൻ കൊച്ചിയിൽ വന്നു. അവർ എന്നെ വന്നുകൊണ്ട് കഥയെല്ലാം കേട്ട് അവർ തിരിച്ച് ബാംഗ്ലൂർ ചെന്നിട്ട് എന്നെ ബാംഗ്ലൂർക്ക് വിളിച്ചു, ഞാൻ ബാംഗ്ലൂർ ചെന്നു. അപ്പോൾ എന്നെ zynga.com ഓഫീസിലാണ് അവർ കൊണ്ടുപോയത്, ബാംഗ്ലൂർ MG റോഡിലുള്ള ട്രിനിറ്റി സോഫ്റ്റ് മെട്രോ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് കാണുന്ന zynga.com ഓഫീസിൽ കൊണ്ടുപോയി.
ഞാൻ അവിടെ ചെന്ന് അവിടെ വലിയ വലിയ സ്ക്രീനുകളിലേക്ക് നോക്കി കുറെ പേര് ജോലി ചെയ്യുന്നുണ്ട്. ഓരോ സ്ക്രീനിലും ഓരോ ഭൂഖണ്ഡത്തിൽ ഗെയിം കമ്പനി കളിക്കുന്ന ഗെയിം കളിക്കുന്നവരുടെ എണ്ണങ്ങളാണ്. അപ്പൊ അതിന്റെ അടിയിലെല്ലാം എഴുതി വരുന്നുണ്ട്, 240,000, 160,000. അപ്പൊ ഷാനൻ എന്നോട് ചോദിച്ചു, മാത്യു നിങ്ങളുടെ സൈറ്റിലും ഇത്രയും ആൾക്കാർ കയറിയാൽ പോരെ, ഞങ്ങളുടെ ഇത്രയും സൈറ്റിൽ ആൾക്കാർ കയറിയിട്ടും ക്രാഷ് ആകുന്നില്ല കണ്ടോ. അപ്പൊ അത്തരം ടെക്നോളജി ഞങ്ങളിലുണ്ട്. ഞാൻ പറയും ഷാന ഇത്രയൊന്നും കയറില്ല, ഒരു 19,000 പേര് കയറിയാൽ ഞാൻ രക്ഷപ്പെടും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിന്നീട് ചോദിച്ച് ആലോചിച്ചാണ് ഞാനും ഷാനും ഞങ്ങളുടെ കൂടെ 6 പേരുണ്ട്, ഞങ്ങൾ 7 പേര് മൊത്തം കൂടി ഞാനും ഷാനും കൂടി ചേർന്നപ്പോൾ ഷാന്റെ കൂട്ടത്തിലുള്ള ഒരു ടീമാണ് അവർ. അവരെല്ലാവരും പ്രൊഫഷണൽ ആൾക്കാരാണ്, ഞാൻ മാത്രം ഒരു മാർക്കറ്റാണ്. അപ്പോൾ അവർ മാർക്കറ്റും കോർപ്പറേറ്റും കൂടി മീറ്റ് ചെയ്തപ്പോഴാണ് 2015 അങ്ങനെ ഞങ്ങൾ ഫ്രഷ് ടു ഹോം എന്ന സാധനം ജനിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ മീന മാത്രമേ അന്ന് നേരത്തെ ഉണ്ടായിരുന്നുള്ളൂ, സീ ടു ഹോം എന്ന പേരുമായിരുന്നു. അതിന് ഞങ്ങൾ സി മാറ്റിയിട്ട് ഫ്രഷ് ആക്കി. അങ്ങനെയാണ് മീൻ മീറ്റ് കൂടി ചേർത്ത് അങ്ങനെയാണ് ഫ്രഷ് ടു ഹോം തുടങ്ങിയത്. അപ്പോൾ ഞാൻ ഈ കഥ പറഞ്ഞത്, പക്ഷേ ഫ്രഷ് ടു ഹോമിന് ഇന്നത്തെ അവസ്ഥ നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ പറയുന്നില്ല. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓൺലൈൻ ഫ്രഷ് മാർക്കറ്റാണ്. ഇന്ന് ഞങ്ങൾക്ക് 20,000+ രജിസ്റ്റേർഡ് കസ്റ്റമേഴ്സ് ഉണ്ട്. ഞങ്ങൾക്ക് ഇന്ത്യയിൽ മാത്രം 6 ഫാക്ടറികളുണ്ട്. ഞങ്ങളുടെ പ്ലാറ്റ്ഫോമുകൾക്ക് വേണ്ടി ഇന്ത്യയിലും ദുബായിലുമായി 17,000 ആൾക്കാർ നേരിട്ടും അല്ലാതെയും ഡയറക്റ്റും ഇൻഡയറക്റ്റുമായി ജോലി ചെയ്യുന്നുണ്ട്. ഇത്രയും ആൾക്കാർക്ക് ജോലി കൊടുക്കാൻ ഞങ്ങൾക്ക് കൊണ്ട് സാധിക്കുന്നുണ്ട്. പിന്നെ ഈ പ്രതിസന്ധികൾ വന്നപ്പോൾ ഞാൻ പലപ്പോഴും കാലിടറി വീണപ്പോഴൊക്കെ, പക്ഷെ എനിക്ക് മീൻ ചെയ്യണം എന്ന കാര്യത്തിൽ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. എനിക്കറിയാവുന്ന ചില സോഫ്റ്റ്വെയർ കമ്പനികൾ ചെയ്തവരുണ്ട്, ചില സ്റ്റാർട്ടപ്പ് തുടങ്ങിയവരുണ്ട്. അവരുടെയൊക്കെ ഒരു കുഴപ്പം, അവർ വളർച്ചയ്ക്ക് വേണ്ടി കഷ്ടപ്പെട്ട് എവിടെയെങ്കിലും ചെന്നൊന്ന് പതിഞ്ഞിരുന്ന് അല്ലെങ്കിൽ ഒന്ന് വീണ് പോകുമ്പോൾ അവർ ആ സ്റ്റെപ്പിൻ്റെ അവിടെ നിൽക്കുകയാണ്, പിന്നെ അവർ മുന്നോട്ട് പോകുന്നില്ല. ആ വീണ് അവിടെ നിന്നാണ് പിന്നത്തെ നമ്മുടെ ചവിട്ടുപടികൾ ഓരോന്നിരിക്കുന്നത്. ഞാൻ ഈ പലവട്ടം വീണപ്പോഴും ഞാൻ ആ ചവിട്ടുപടികൾ വെച്ച് വീണ് പോയിരുന്നെങ്കിൽ എൻ്റെ മുന്നിലുള്ള ചവിട്ടുപടികളെ ഞാൻ അറിയാണ്ട് പോയാലേ. അപ്പം നമ്മളൊരു കാര്യത്തിൽ ഇറങ്ങിയാൽ അതിൻ്റെ അറ്റം കണ്ടേ പിരിയാവൂ എന്ന് നമ്മൾ തന്നെ നമ്മളോട് പറയണം. ഞാൻ ഈ കോളേജ് പോകുമ്പോൾ കുട്ടികളോട് പറയും, നിങ്ങൾക്ക് സിനിമാ നടനാകാനാണ് ആഗ്രഹമെങ്കിൽ ഞാൻ സിനിമാ നടനായേ അടങ്ങൂ എന്ന വാശി, നിങ്ങൾ സിനിമാ നടനായിരിക്കും, പിന്നെ അതിൽ നിനക്ക് കഴിവുണ്ടെങ്കിൽ ചിലപ്പോൾ രക്ഷപ്പെടാൻ പറ്റുള്ളൂ, പക്ഷെ സിനിമാ നടനാകാൻ പറ്റും നിന്നെ കൊണ്ട് എന്ന് പറഞ്ഞമാതിരി ഞാൻ മീൻ കച്ചവടക്കാരനാകുന്ന തീരുമാനിച്ച കാര്യം അത് ആ കച്ചവടം എനിക്ക് ഇവിടെ കൊണ്ട് എത്തിക്കാൻ പറ്റിയത് എൻ്റെ ഇപ്പോൾ ഫ്രഷ് ടു ഹോമിന് കാണുന്ന വളർച്ച നിങ്ങൾ കാണണം. ഫ്രഷ് ടു ഹോമിൻ്റെ വളർച്ചയും സീ ടു ഹോമിൻ്റെ വളർച്ച ഇല്ലായ്മയും അത് തമ്മിൽ വേണമെന്ന് കമ്പയർ ചെയ്ത് നോക്കാൻ. സീ ടു ഹോമിൽ എന്തായിരുന്നു, ഞാൻ ഒറ്റയാൾ പട്ടാളായിരുന്നു. അതിൻ്റെ ആദ്യത്തെ തകർച്ച എൻ്റെ അറിവില്ലായ്മയിൽ നിന്നാണ്. എനിക്ക് ടെക്നോളജിയിലുള്ള ആവേശവും ആഗ്രഹവും ഉണ്ടായിരുന്നു, പക്ഷെ എൻ്റെ അറിവില്ലായ്മ എന്നെ തളർത്തി കളഞ്ഞു. 2, ഞാൻ അന്ന് സംശയം വരുമ്പോൾ ആരോട് ചോദിക്കും, ഞാൻ എന്നോട് തന്നെ ചോദിക്കും. ചോദ്യം എത്രയുണ്ട്, ഒരു ചോദ്യമുണ്ട്. എനിക്ക് ഉത്തരം എവിടുന്ന് കിട്ടും, ഞാൻ തന്നെ ഉത്തരം പറയും. എത്ര ഉത്തരം കിട്ടും, എനിക്ക് ഒരു ഉത്തരം കിട്ടും. പക്ഷെ ഇന്ന് ഫ്രഷ് ടു ഹോമിൽ അങ്ങനെയല്ല. ഞങ്ങൾക്കൊരു പ്രതിസന്ധി വരുമ്പോൾ ചോദ്യങ്ങൾ തന്നെ 7 ഉണ്ടാവും, ഉത്തരങ്ങൾ 7 ഉണ്ടാവും. ഏറ്റവും അടിയിലെ തട്ടിൽ പോലും, അത് കഴിയുമ്പോൾ അതിനും വലിയ തട്ടാണ് മോളിൽ, ഏറ്റവും അടിയിലെ ഞങ്ങളുടെ കോഫൗണ്ടേഴ്സ് തട്ടിൽ പോലും 7 ചോദ്യങ്ങളും 7 ഉത്തരങ്ങളും വരും. അതിലേതെങ്കിലും ഒരു ഉത്തരം നമ്മുടെ പരിഹാരമായിരിക്കും, കൃത്യമായൊരു പരിഹാര മാർഗം അതിന് ഉത്തരത്തിൽ ഉണ്ടാവും, ഒരു സംശയമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഏകാംഗ കച്ചവടത്തിന് ഇനി മുന്നോട്ടുള്ള കാലം പോകരുത്. ഏകാംഗത്തിന് പോയാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരു മുറുക്കാൻ കടയോ ഒരു സൂപ്പർ മാർക്കറ്റോ അങ്ങനെയുള്ള ഒരു സിംഗിൾ അതിനകത്തേക്ക് പോകാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് നടത്തിയപ്പോഴും ഫ്രഷ് ടു ഹോമിൻ്റെ തുടക്കകാലത്തും എനിക്ക് ഉറക്കമില്ലായിരുന്നു. കാരണം ഞാൻ ഈ 12 വരെയുള്ള തൂത്തുക്കുടി കഴിയും, അത് കഴിഞ്ഞ് വീണ്ടും വെളുപ്പം 3 മണിക്ക് വീണ്ടും തുടങ്ങും. പക്ഷേ ഇന്ന് അന്ന് എനിക്ക് 3 അല്ലെങ്കിൽ 4 മണിക്കൂറാണ് ഉറങ്ങാൻ കിട്ടുന്നത്. ഇന്ന് ഞാൻ ലാവിഷായിട്ട് ഉറങ്ങുന്നുണ്ട്, എൻ്റെ കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാൻ കിട്ടുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് അറിയോ, അത് ഈ ബിസിനസ്സിനകത്തേക്ക് ടെക്നോളജിയെ കൊണ്ടുവന്നതുകൊണ്ടാണ്. ഇപ്പോൾ ഫ്രഷ് ടു ഹോം നിങ്ങൾ കാണുന്ന ഒരു മുഖമുണ്ട്, ഒരു സൈറ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു ആപ്പുണ്ട്. അത് കൂടാതെ ഞങ്ങൾക്ക് ഇപ്പുറത്തൊരു ടെക്നോളജി ഉണ്ട്, അതായത് ഞങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്. ഞാൻ അന്ന് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ 4, 5 കടപ്പുറങ്ങളെ മാത്രമാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതെല്ലാം ഞാൻ ഫോണിലൂടെ ചെയ്തുകൊണ്ടിരുന്നു. ഇത് ഞാൻ ചെയ്യുന്നത് ഷാൻ കണ്ടപ്പോൾ ഷാൻ മനസ്സിലായി, ഇതിങ്ങനെ വോളിയം കൂടുന്നതനുസരിച്ച് മാത്യുവിനെ വിളിച്ച് തീർക്കാനോ ഫോണിൽ കൂടി കൈകാര്യം ചെയ്യാനോ പറ്റാത്ത സാധനമാണ്. അങ്ങനെ ഞാനും പറഞ്ഞു, ഷാനെ ഉറക്കയില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, ഇതാണ് അവസ്ഥ. നമ്മുടെ വോളിയം കൂടുന്നതനുസരിച്ച് എൻ്റെ കഷ്ടപ്പാട് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. ഇത് വേറൊരാൾക്ക് കൈകാര്യം ചെയ്യാനും പറ്റില്ല, കാരണം പരിചയമില്ലാത്ത ഒരാൾ വിളിച്ചാൽ കടപ്പുറങ്ങളൊക്കെ പ്രതികരിക്കുന്ന വേറെ രീതിയിലായിരിക്കും. അങ്ങനെ ഞങ്ങൾ അതിനെയും ഒരാപ്പിലാക്കി. ലോകത്താദ്യമായി അൺഓർഗനൈസ്ഡ് ആയ കടപ്പുറത്തെ ആപ്പിലാക്കിയതും ഫ്രഷ് ടു ഹോമാണ്. ഇന്ന് ഞങ്ങൾ അമേരിക്കയിൽ നിന്ന് ഞങ്ങൾക്ക് ആ ആപ്പിന് പേറ്റന്റ് കിട്ടിയിട്ടുണ്ട്. അത്തരം ഒരു ആപ്പും കൂടി ഞങ്ങളുടെ പിന്നാമ്പുറത്തുണ്ട്, നിങ്ങൾ സാധാരണ കസ്റ്റമേഴ്സ് കാണാത്തൊരാപ്പ്. അതും ഞങ്ങളെ ഈ ഞങ്ങളുടെ ഇതിലേക്ക് വെഞ്ചർ ക്യാപിറ്റൽ ഫണ്ടിങ് കൊണ്ടുവരാൻ ഞങ്ങളെ ഏറെ സഹായിച്ചിട്ടുള്ളത്. കാരണം അൺഓർഗനൈസ്ഡ് ആയിട്ടുള്ള സെക്ടറാണ് മീൻ കച്ചവടം. കടപ്പുറത്ത് പോയിട്ടുള്ള നിങ്ങൾക്കറിയാം, കണ്ടിട്ടുണ്ടോ എന്നറിയില്ല,
കടപ്പുറത്ത് ലേലം എന്ന് പറയുന്നത് കൂട്ടിയിട്ടിരിക്കുന്ന മീനുണ്ടാവും, ചിലടത്ത് കിലോയ്ക്കാണ് വിളിക്കുന്നത്, ചിലടത്ത് കൂട്ടിയിട്ടതായിരിക്കും, ചിലടത്ത് കൊട്ടയിൽ വെച്ചേക്കണായിരിക്കും. അപ്പോൾ അവിടെ ചെന്ന് ആരാണ് ലേലം വിളിക്കുന്നത്, ആരാണ് ലേലം പറയുന്നത്, ആരാണ് ലേലം പിടിക്കുന്നത്, ആർക്കാണ് ഈ മീൻ കിട്ടിയതെന്നൊന്നും ഒരു മനുഷ്യന് ഒരാഴ്ച നടന്നപ്പോലും അവിടെ മനസ്സിലായില്ല. അത്തരം ഒരു അൺഓർഗനൈസ്ഡ് സെക്ടറാണ്. പക്ഷെ സത്യസന്ധത നിറഞ്ഞൊരു ഫീൽഡാണത്. ഇപ്പൊ കൊച്ചിൻ ഹാർബറിൽ ഞാൻ ഒരു കുട്ടം മീൻ, ഒരു കൂനം മീൻ ഞാൻ ലേലം വിളിച്ചു വന്നിരിക്കട്ടെ, ഞാൻ ആ മീൻ അവിടുന്ന് എടുക്കുന്നില്ലെങ്കിൽ ആ ഹാർബർ അടയ്ക്കാൻ നേരത്ത് ആ മീൻ, കൂന മീൻ ആ ഹാർബറിൽ കിടപ്പുണ്ടാവും. അതാണ് ഈ മീൻ കച്ചവടക്കാരുടെ അല്ലെങ്കിൽ മീൻ സാധാരണ മത്സ്യത്തൊഴിലാളി സത്യസന്ധത എന്ന് പറയുന്നത്. അത് എല്ലാ പാലത്തും ഇന്നും ആ മീൻ ആ ഒരു മത്സ്യ കച്ചവടക്കാർ I think we have to check with him. He may not be knowing it. It's got stopped. Very true. Mr. Matthew, can you hear me? You can see him online though. ഹലോ, യെസ് മിസ്റ്റർ മാത്യു, പ്ലീസ് ഗോ അഹെഡ്. ഞാൻ എൻ്റെ വീട്ടിലെ ഞങ്ങളുടെ ഒരു കൊച്ചു ഗ്രാമമാണ്, അപ്പോൾ ഇവിടുത്തെ ഉള്ള ഒരു ടെക്നിക്കൽ പ്രോബ്ലം ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും അതിനൊരു ഇതായിട്ട് കാണല്ലേ, ഞങ്ങളുടെ ഗ്രാമത്തിന്റെ പ്രശ്നമാണത്, ഞങ്ങൾ അങ്ങോട്ട് ആയിട്ടില്ല. പ്ലീസ് പറഞ്ഞോളൂ. അപ്പോ എവിടം വരെ കേട്ടത്? നിങ്ങൾ ലേലം കേട്ടില്ലേ? അപ്പൊ അത്തരം ഒരു സത്യസന്ധരായുള്ള കൂട്ടരാണ് അവർ. എന്റെ കമ്പനി പോലും ചില കാര്യങ്ങൾ വരുമ്പോ ഈ എന്റെ ഓഡിറ്റേഴ്സ് ഉണ്ടല്ലോ ഇപ്പോഴത്തെ, അവരൊക്കെ പ്രൊഫഷണൽ ഓഡിറ്റേഴ്സ് അല്ലേ, ചില കാര്യങ്ങൾ വരുമ്പോ നമ്മളെ സഹായിക്കും ഈ ഹാർബറിലുള്ളവരെ. അപ്പൊ ഇവരോർക്കണം, ഈ ഓഡിറ്റേഴ്സ് ഓർക്കണം എന്താണെന്ന് അറിയാം, അവർക്ക് എന്തോ ലാഭത്തിന് വേണ്ടി അവർ ചെയ്യണം. ഒരു ലാഭത്തിനുമല്ല, അവർ തരുന്ന കമ്പനിക്ക് ഒരു ആവശ്യം, അവരങ്ങ് സഹായിക്കുകയാണല്ലേ, അവർക്കൊന്നും വേണ്ട. അവർ ഒരു ലാഭത്തിന് വേണ്ടിയും ഒരു കിലോയ്ക്ക് ഒരു കമ്മീഷൻ വേണ്ടി അല്ല ചെയ്യുന്നത്. അത്ര അത് ഒരുപക്ഷെ നമ്മൾ പോലും അങ്ങനെ ചെയ്യല, അങ്ങനത്തെ ഒരു ആൾക്കാരാണ് അവർ. അതുകൊണ്ടാണ് അവർ ഈ വള്ളവും വലയായിട്ട് നമ്മൾ വെള്ളത്തിൽ കിടന്ന് ഇറങ്ങാൻ, അവർ അങ്ങനത്തെ ഒരു കൂട്ടരാണ്. അപ്പോൾ അത്തരം ഒരു ആൾക്കാരുടെ ഇടയിൽ നിന്ന് വളർന്നത് കൊണ്ടായിരിക്കാം, അവരുടെ ഇടയിൽ കിടന്ന് വളരുന്നത് കൊണ്ടായിരിക്കാം അത്തരം ഒരു ആത്മാർത്ഥത നമ്മുടെ ബിസിനസ്സിനകത്തും ഉണ്ടായാൽ തീർച്ചയായും നമുക്കൊക്കെ രക്ഷപ്പെടാൻ പറ്റും. അപ്പൊ ടെക്നോളജി ഞാൻ എന്ത് ചെയ്തത്, പരമ്പരാഗത വ്യവസായത്തിനകത്തേക്ക് ടെക്നോളജിയെ കൊണ്ടുവന്നു. പിന്നെ എന്റെ അറിവില്ലായ്മ എന്റെ പാർട്ണർ വന്നപ്പോൾ നേരത്തെപ്പെട്ടു. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, വി സി സർക്കിൾ വന്നപ്പോൾ പൈസ വരുമെന്നത് എൻ്റെ മുമ്പിൽ അതൊരു ഭ്രാന്തൻ സ്വപ്നമായിരുന്നു. പക്ഷേ ഷാൻ 7 വർഷം അമേരിക്കയിൽ ഉണ്ടായിരുന്നയാളാണ്. ഷാൻ ഇത്തരം വെഞ്ചർ ക്യാപിറ്റൽ ഫണ്ടിങ് നടത്തുന്ന കമ്പനികളുമായി വളരെ അടുത്ത ബന്ധമുള്ള ആളാണ്. അപ്പോൾ എൻ്റെ പോരായ്മകൾ അദ്ദേഹം എന്നേക്കാൾ ഭംഗിയായി നികത്തി. അത്തരം ഒരു ടീമിൻ്റെ കൂട്ടിച്ചേരലാണ് ഞങ്ങളുടെ വിജയത്തിൻ്റെ ആധാരം. മനസ്സിലായി? ഇപ്പം ഞാൻ ഒറ്റയ്ക്കായിരുന്നു, ഒരു പക്ഷേ എൻ്റെ വീടിൻ്റെ പറമ്പ് കൊണ്ട് വെച്ച് ഞാൻ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തേനെ. പക്ഷെ എനിക്കറിയില്ല, ഒരു പക്ഷേ ആരെങ്കിലും വരുമായിരിക്കാം, വന്നിരുന്ന് വന്നാലും ഇതുപോലത്തെ ഒരു വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊന്നും ഞങ്ങളുടെ അതിനകത്ത് വലിയല്ല. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് പാർട്ടും ടെക്നോളജിയുടെ പാർട്ടും ഒക്കെ ഷാൻ്റെ ടീമും ഞങ്ങളുടെ ടീം വളരെ കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ ഈ പർച്ചേസിൻ്റെ ആപ്പൊക്കെ ഞങ്ങളെ അതിലേക്ക് ഈ ഗൂഗിളും ഫേസ്ബുക്കും ഒക്കെ കടന്നു വരാൻ DFC അമേരിക്കയിലെ DFC ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യയിലെ ഒരു കമ്പനിയിൽ ഷെയർ എടുത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അത് നമ്മുടെ ഫ്രഷ്ടു ഹോമിലാണ്. അപ്പൊ അങ്ങനെയൊക്കെ കടന്നു വരാനുണ്ടായത് ഞങ്ങളുടെ ടീം വർക്കിന്റെ ഗുണം, അല്ലെ എന്റെ ഒരു വിജയമാണ് ഫ്രഷ്ടു ഹോമിന്റെ എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല, അല്ലെ ഷാന്റെ മാത്രം വിജയമാണെന്നും പറയാൻ പറ്റില്ല, ഞങ്ങളുടെ ഒരു ടീം വർക്കിന്റെ വിജയമാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത്, എന്റെ അമ്മച്ചിയൊക്കെ എന്നോട് എപ്പോഴും പറയും, ഞങ്ങൾ ഇന്ന് ബാംഗ്ലൂർ തുടങ്ങും, നാളെ കൊച്ചി തുടങ്ങും, മറ്റന്നാൾ തിരുവനന്തപുരം തുടങ്ങും, എന്റെ അമ്മച്ചിയൊക്കെ പറയും, എടാ മോനെ കണ്ണെത്താവുന്നത് ചെയ്യാവൂന്ന് പറയും. അമ്മച്ചിയുടെയൊക്കെ തലമുറയിലുള്ള ആൾക്കാർ പറയുന്നത് ശരിയാ, പക്ഷെ അവരുടെ കണ്ണെത്തുന്ന ദൂരത്തിനൊരു പരിധികളുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ തലമുറയിൽ, ഈ തലമുറയിൽ കണ്ണെത്തുന്ന ദൂരത്തിന് പരിധികളില്ല. ഈ ഫോൺ കണ്ട ഇതിനകത്തിരുന്ന് നോക്കിയാൽ ഞാനിപ്പോ പറയാം, എൻ്റെ ദുബായിലെ കമ്പനിയിൽ ഏത് ബോക്സിലാണ് ഐസ് കുറവുള്ളതെന്ന് ഞാൻ ഇവിടുന്ന് പറയാം.
എൻ്റെ ദുബായിലെ കമ്പനിയിൽ ഇപ്പോൾ എത്ര നമ്പർ ഓർഡറാണ് പ്രോസസ്സ് ചെയ്യുന്നത് ഞാൻ ഇതിനകത്ത് കൂടി പറയാം. അതായത് അമ്മച്ചിമാർ പറഞ്ഞ് ശരിയാ, കണ്ണെത്തുന്ന ദൂരത്തെ കച്ചവടം ചെയ്യാവും, പക്ഷെ കണ്ണെത്തുന്ന ദൂരത്തിന് പരിധികളില്ലാതായിപ്പോയി നമ്മുടെ ലോകം. ടെക്നോളജി നമ്മളെ അങ്ങനെ എത്തിച്ചു. അത്തരം ഒരു വലിയ ടെക്നോളജി ഭരിക്കുന്ന രാജ്യത്ത് ലോകത്താണ് നാം ജീവിക്കുന്നത്. അപ്പോൾ ആ ടെക്നോളജിയെ ഉൾക്കൊള്ളാണ്ട് പോകരുത്. ഞാൻ കേരളത്തിലെ ഒരു ചെരുപ്പ് കമ്പനി, ഞാൻ പേര് പറയുന്നില്ല, ഒരു ചെരുപ്പ് കമ്പനിയുടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ മീറ്റിങ്ങിൽ മോട്ടിവേഷൻ ക്ലാസ് എടുക്കാൻ പോയി. അപ്പോൾ ഞാൻ അവരോട് സംസാരിച്ച് അവരിൽ പലരും ഇപ്പോഴും അവർ അതിലൊരു പ്രായമുള്ള ചേട്ടൻ എഴുന്നേറ്റ് ഇതൊന്നും ഇല്ലാണ്ട് ഞാൻ ഈ കഴിഞ്ഞ മൂന്ന് തലമുറ ഞാൻ കച്ചവടം ചെയ്യുന്നത്, എനിക്ക് ഒരു നഷ്ടവുമില്ല, ഇനി അങ്ങനെ തന്നെ പോയാൽ മതി. കാരണം ഞാൻ പുള്ളിയുടെ അന്ന് ചോദ്യം ചോദിച്ചു ചേട്ടനോട്, ചേട്ടാ ഒരു ദിവസം എത്ര ചെരുപ്പാണ് കേരളത്തിൽ, എത്ര ലക്ഷം രൂപയുടെ ചെരുപ്പ് വിൽക്കുന്നുണ്ട് അറിയില്ല, എത്ര ശതമാനം ചപ്പലാണ്, എത്ര ശതമാനം ഷൂ ആണ് അറിയില്ല, ചേട്ടനെന്നല്ല അവിടെ ഇരിക്കുന്ന ആർക്കും അറിയില്ല. മനസ്സിലായി? ഞാൻ പറഞ്ഞു ഇത് ഇങ്ങനെ പോയാൽ പോരാ, നിങ്ങൾ പഠിക്കണം ഞാൻ ചെയ്യുന്ന ബിസിനസിന്റെ വലിപ്പം, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ബിസിനസ്, ഞാൻ ഇറങ്ങി നിൽക്കുന്നത് ഏത് കടലിലാണെന്ന് എനിക്ക് അറിയണം, എങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഫ്രഷ് ടു ഹോം ഇറങ്ങി നിൽക്കുന്ന കടലിനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, 50 ഇപ്പം എൻ്റെ $96 ബില്യൻ വലിയ മാർക്കറ്റിലാണ്, ഞങ്ങൾ ഇന്ത്യയിലെ നമ്പർ 1 ആണ്. പക്ഷെ ഞങ്ങൾ പോലും ആ $1 ബില്യൻ .003% പോലും എത്തിയിട്ടില്ല. ഞങ്ങളുടെ കടല് ഇനിയും വലുതായി വിശാലമായി കിടക്കുകയാണ്. അതെല്ലാം നമ്മളെക്കാൾ വ്യക്തമായി പഠിച്ചത് കൊണ്ടാണ് ലോകത്തിലെ വലിയ കമ്പനികൾ കാശുമായി നമ്മളെ തേടി വന്നത്. അപ്പം നമ്മൾ എവിടെ ഇറങ്ങി നിൽക്കുന്നുവെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. നമ്മുടെ മുന്നിൽ ഇനി മുന്നോട്ട് പോകാൻ വഴിയുണ്ടോ എന്ന് മനസ്സിലാക്കണം. അത്തരം കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചെയ്യുന്നതിനെക്കുറിച്ച് നമ്മൾ കൃത്യമായി ബോധ്യമുള്ളവരായിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ ചെയ്യില്ല. നമ്മൾ ചെയ്യുന്ന ബിസിനസ് എന്താണ്, അതിങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്, അങ്ങനെ ചെയ്താൽ പോരാ. നമ്മൾ ചെയ്യുന്ന ബിസിനസ് എന്താണെന്ന് നമ്മൾ വ്യക്തമായ ബോധ്യവും നമ്മുടെ മുന്നിൽ എനിക്ക് എത്തിപ്പെടാൻ ഇനി എന്തോരം ദൂരമുണ്ടെന്ന അറിവും നമുക്കുണ്ടാവണം. ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കൊണ്ടുപോകാൻ പറ്റൂ. ഞാൻ ഒരു കോളേജിൽ മോട്ടിവേഷൻ ക്ലാസ് എടുക്കാൻ പോയപ്പോൾ പിള്ളേരോട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഒരു കൊച്ചൊരുത്തൻ എഴുന്നേറ്റിട്ട് ചോദിക്കുക, എല്ലാം കഴിഞ്ഞ് ചോദിച്ച് എഴുന്നേറ്റ് ചോദിക്കുക, സാറേ സാറ് മീൻ കച്ചവടം വരെ ഓൺലൈനിൽ തുടങ്ങി, ഇനി ഇപ്പം ഞങ്ങൾ എന്ത് തുടങ്ങാനാണ് ചോദിച്ചു. ശരിയല്ല, അവൻ്റെ ചോദ്യം കേൾക്കുമ്പോൾ നമുക്ക് ശരിയല്ലെന്ന് തോന്നും, പക്ഷേ ഞാൻ അവനോട് പറഞ്ഞ ഉത്തരം, ഞാൻ 2012 മീൻ കച്ചവടം തുടങ്ങിയപ്പോൾ ഒരു പയ്യനുണ്ടായിരുന്നു, അവൻ ഡിഗ്രി പഠിച്ച് എഞ്ചിനീയറിംഗ് കോളേജിൽ പോകാൻ തുടങ്ങി 2012 എഞ്ചിനീയറിംഗ് കോളേജിൽ പോയിട്ട് 3 ദിവസമേ കോളേജിൽ പോയുള്ളൂ. അപ്പോൾ അവന് മനസ്സിലായി എൻ്റെ ലോകം ഇതല്ല. അവൻ ഇറങ്ങി തുടങ്ങിയ സാധനത്തിൻ്റെ പേരാണ് ഓയോ. അവന് സ്വന്തമായി ഇന്ത്യയിൽ ഒരു ഹോട്ടലില്ല, ഈവൻ ഒരു റൂം പോലുമില്ല. പക്ഷേ ഇന്ത്യയിൽ ഞാനും നിങ്ങളും നമ്മുടെ കാരണവന്മാരും കഴിഞ്ഞ 100 ആണ്ടുകളായി, വർഷങ്ങളായി നമ്മുടെ ആധാരവും വീടും ഹോട്ടൽ ബാങ്കിൽ കൊണ്ട് പണയം വെച്ച് വായ്പയെടുത്ത് ഉണ്ടാക്കി വെച്ച ഹോട്ടലുകളിൽ ആര് കിടക്കണമെന്ന് ആ ഒരു പയ്യൻ തീരുമാനിച്ചു. ഞാൻ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തിൽ ഹോട്ടലിൽ പോയി. ആ ഹോട്ടലിൽ ചെറിയ ഹോട്ടൽ, ആ എൻ്റെ പരിചയമുള്ളതുകൊണ്ട് ഞാൻ അവിടെ പോയതാണ്. ആ ഹോട്ടലിൻ്റെ ഓണർ മുഴുവൻ റൂമും ഓയോയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ആ ഹോട്ടലിൻ്റെ പൈസ മുടക്കി ഓണറിന് നാളെ അവിടെ കിടക്കണമെങ്കിൽ ആ പയ്യൻ്റെ സൈറ്റിൽ കയറി ബുക്ക് ചെയ്യണം. അതാണ് ടെക്നോളജിയുടെ വലിപ്പം. അപ്പം ഞാൻ ആ പയ്യനോട് പറഞ്ഞു, മനസ്സിലായോ, 2013 അവൻ തുടങ്ങിയത്. ഞാൻ മീൻ കച്ചവടം തുടങ്ങിയപ്പോൾ നിന്നെ പോലെയാണ് അവൻ ചോദിച്ചിരുന്നെങ്കിൽ അവൻ്റെ ഉത്തരം അവിടെ കൊണ്ട് തീർന്നേനെ. അപ്പോൾ ഇനിയും ഇതുപോലത്തെ യൂട്ടിലൈസ് ചെയ്യാത്ത ഒത്തിരി വഴികൾ, ഒത്തിരി മാർഗങ്ങൾ നമ്മുടെ മുമ്പിൽ കിടപ്പുണ്ട്, നമ്മുടെ വരുന്ന തലമുറയ്ക്ക് മുമ്പിലുണ്ട്. ഞാൻ ഈ സമയം പോയാ, ഒത്തിരി ടൈമായോ? ഇല്ല സർ, യു കാൻ കൺക്ലൂഡ് ചെയ്യാം, പക്ഷേ യു കാൻ ഞാൻ ഈ കൊറോണ വരുന്നതിന് മുമ്പ് ഗൾഫ് സീ ഫുഡിന്റെ ഷോയ്ക്ക് പോയപ്പോൾ അവിടെ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ഒരു കട അമേരിക്കയിൽ നിന്നൊരു ഷോപ്പാണ്. അവിടെ ഒരു ഷോപ്പ് ഇടണമെങ്കിൽ തന്നെ ഒരു കട സ്റ്റാൾ ഇടണമെങ്കിൽ തന്നെ ഏകദേശം നമ്മുടെ ഇന്ത്യയിലെ 50-60 ലക്ഷം രൂപ വേണം. അപ്പൊ 50-60 ലക്ഷം രൂപ മുടക്കി ഇടാനുള്ള വരുമാനവും കാര്യങ്ങളും ഉള്ളവർ മാത്രമേ അവിടെ ഷോപ്പുള്ളൂ. ആ ഷോപ്പിൽ ഞാൻ ചെന്നപ്പോൾ അവർ വിൽക്കുന്നത് എന്താണെന്നറിയോ, അവർ നമ്മുടെ ചീനിക്കപ്പയാണ്. നമ്മുടെ ഞങ്ങളുടെ നാട്ടിൽ ചീനിക്കപ്പ എന്താണ്, മധുരക്കിഴങ്ങ് അല്ലേ, നമ്മുടെ തൊലി ഇങ്ങനെ പുഴുങ്ങിക്കഴിഞ്ഞ് തൊലി തെറ്റിച്ച് കളഞ്ഞ് നമ്മൾ കഴിക്കുന്ന ചീനിക്കപ്പ. അപ്പം ഞാൻ ഓർത്ത് ഇവർ ഏതോ വാല്യൂ ആഡഡ് പ്രൊഡക്റ്റ് ഉണ്ടാക്കിയാണ് ഇത് വിൽക്കുന്നതെന്ന്. അപ്പം ഞാൻ അവിടെ പോയി, അവിടെ ചെന്നപ്പോൾ ഒരു ലേഡിയാണ് നിൽക്കുന്നത്. ഞാൻ അവിടെ ചെന്ന് നോക്കി, അവരൊന്നും ചെയ്യുന്നില്ല, അവരാകെ ചെയ്യുന്ന മണ്ണിൽ നിന്ന് പറിച്ച് മണ്ണ് കുടഞ്ഞിട്ട് പേപ്പർ കാട്ടൺ പാക്കറ്റിനകത്ത് ആക്കിയിട്ട് അവർ 12 രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുകയാണ്. ഒരാഴ്ച മിനിമം 4 കണ്ടെയ്നർ വെച്ച് എക്സ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ അവരുടെ അടുക്കൽ നിന്ന് മധുരച്ചീനി മേടിച്ചിട്ട് പോകുന്നു. ഞാൻ എൻ്റെ ദുബായിലെ ഷാർജയിൽ എനിക്ക് ഞങ്ങളുടെ ഒരു വീടുണ്ട്, അവിടെ കൊണ്ട് ഞാൻ പുഴുങ്ങി കഴിച്ചപ്പോൾ നമ്മുടെ നാട്ടിലെ കാച്ചിലിൻ്റെയോ ചേമ്പ് പുഴുങ്ങേൻ്റെയോ അടുത്ത് പോലും എത്തില്ല, അത് നമ്മുടെ മധുരച്ചീനിയുടെയും കപ്പയുടെയും അടുത്തെത്തില്ല. പക്ഷെ എന്തുണ്ട്, അവർക്ക് മാർക്കറ്റ് ചെയ്യാനുള്ള തന്ത്രവും മാർക്കറ്റ് ചെയ്യാനുള്ള ബ്രാൻഡും അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതാണ് അവരുടെ വിജയം. ഞാൻ ആ കടയിൽ പോയിട്ട് ഞാനത് അന്ന് മനോരമ അവിടുത്തെ മനോരമക്കാരോട് പറഞ്ഞിട്ട് പിറ്റേ ദിവസം മനോരമക്കാർ ഞാനുമായി ആ കടയിൽ പോയി അവിടെ നിന്ന് എൻ്റെ ഒരു ഫോട്ടോയൊക്കെ എടുത്തിട്ട് അവർ പിറ്റേ ദിവസം വലിയ ന്യൂസ് കൊടുത്തു. വാ കൊണ്ട് മാത്രമല്ല ഭക്ഷണം, തല കൊണ്ട് വന്നു മനോരമ ഒരു വലിയ ന്യൂസൊക്കെ ദുബായി കൊടുത്തു. മീൻസ് ഇതുപോലെ ഒത്തിരി അവസരങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. എന്തുകൊണ്ട് നമ്മുടെ നാട്ടിലെ കാച്ചിലും ചേമ്പും ചേനയും ഒന്നും ബ്രാൻഡ് ചെയ്യുന്നില്ല?
നമ്മുടെ നാട്ടിലുണ്ടാകുന്ന പച്ചക്കറികൾ എന്തുകൊണ്ട് നമ്മൾ വിൽക്കുന്നില്ല? നമ്മൾ എവിടെയാണ് വിൽക്കുന്നത്? എൻ്റെ നാട്ടിലുണ്ട്, എൻ്റെ നാട്ടിൽ പാടത്ത് കൃഷി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർ ഈ തണ്ണിമത്തനും വെള്ളരിക്കായ കൃഷി ചെയ്യും. ആദ്യം കുറേ ദിവസം അവർ അടുത്തുള്ള മാർക്കറ്റുകളിൽ കൊണ്ടു കൊടുക്കും. അത് കഴിഞ്ഞിട്ട് അവരെന്ത് ചെയ്യും? ആ ആ പാടത്തിന്റെ വാതുക്കൽ തന്നെ ആയിട്ട് വരുന്ന കാറുകൾക്കൊക്കെ കൊടുക്കും. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ് നമ്മൾ പോകുമ്പോൾ കാണാം അതിന്റെ സൈഡിൽ കുറെ ചീഞ്ഞ് കിടപ്പുണ്ടാവും. അതായത് ഇതിന് വിത്ത് മുതൽ വിപണനം വരെ എന്നാണ് എന്നോട് കൃഷിമന്ത്രി ഒരു ദിവസം പറഞ്ഞത്. ഞാൻ പറഞ്ഞ് വിത്ത് മുതൽ അല്ല വിളവ് വരെ, ഞാൻ വിളവ് വരെ പോരാ, വിത്ത് മുതൽ വിപണനം വരെ നിങ്ങൾ എത്തണം. മാർക്കറ്റിംഗ് ആണ് ഇന്ന് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. മാർക്കറ്റിംഗ് ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? ബ്രാൻഡ് വേണം. നമ്മുടെ ഏത് പ്രൊഡക്റ്റും ബ്രാൻഡ് ചെയ്ത് വേണം നമുക്ക് വിൽക്കാൻ പറ്റുള്ളൂ. ഞാൻ കൃഷി വകുപ്പ് മന്ത്രിയായിട്ട് ഏതോ ഒരു ചാനലിൽ ഇരുന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അങ്ങനെ ബ്രാൻഡ് ചെയ്യാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മൾ കേരളത്തിൽ എന്ത് സാധനം ബ്രാൻഡ് ചെയ്തിട്ടുണ്ട്? നമ്മൾ കേരളത്തിൽ എൻ്റെ നോട്ടത്തിൽ ആകെ ബ്രാൻഡ് ചെയ്ത് ഒരു 50-60% ഇന്റർനാഷണൽ രീതിയിൽ നമ്മൾ ബ്രാൻഡ് ചെയ്തിട്ടുള്ള ഒരേ ഒരു സാധനമേ ഉള്ളൂ. എന്താണെന്നറിയോ? ആർക്കെങ്കിലും പറയാവോ? നമ്മൾ നമ്മുടെ കേരളത്തിൽ 50-60% ഒരു ഇന്റർനാഷണൽ ലെവലിൽ നമ്മൾ ബ്രാൻഡ് ചെയ്തിട്ടുള്ള ഒരേ ഒരു സാധനമേ ഉള്ളൂ. അത് കേരള ടൂറിസമാണ്. അതുകൊണ്ടാണ് ടൂറിസം നമ്മുടെ നാട്ടിൽ വളർന്നത്. അതിൽ നിന്ന് ആരാണ് ബെനിഫിറ്റ് എടുക്കുന്നത്? ഗവൺമെന്റ് ആണോ? അല്ലല്ലോ. ഇവിടുത്തെ പ്രൈവറ്റ് പാർട്ടിക്കാർ ഞങ്ങളുടെ നാട്ടിലെ ഇഷ്ടംപോലെ കൊച്ചു വള്ളവാട്ടുകൾ എന്തോ ആൾക്കാരെ കൊണ്ട് നടക്കുന്നു. എന്തോരം വലിയ ഹൗസ് ബോട്ടുകൾ, ചെറിയ ഹൗസ് ബോട്ടുകൾ, എന്തോരം ശിക്കാരി വള്ളങ്ങൾ തുടങ്ങി എന്തോരം ആൾക്കാർ അതുകൊണ്ട് ജീവിക്കുന്നത്. ചെറിയ ഉദാഹരണം, നിങ്ങൾ ഡൽഹിയിലോ ബാംഗ്ലൂരോ ചെല്ലുമ്പോൾ സൂപ്പർ മാർക്കറ്റിൽ മിൽമയുടെ ഒരു നെയ്യ് ഇരിപ്പുണ്ട്, ഇപ്പുറത്ത് അമൂലിന്റെ നെയ്യ് ഇരിപ്പുണ്ട്. നിങ്ങൾ ഏതെടുക്കും? നിങ്ങൾ വേണമെങ്കിൽ എന്നെ തോപ്പിക്കാൻ പറയാം, ഞങ്ങൾ മിൽമയെ എടുക്കുള്ളൂ, ഞങ്ങൾ കേരളക്കാരായതുകൊണ്ട് മിൽമ ഇല്ല. 75-90% ആൾക്കാരും അമൂലിന്റെ നെയ്യ് എടുത്തുകൊണ്ട് പോകും. ഒരുപക്ഷെ അമൂലിനേക്കാൾ നല്ല നെയ്യായിരിക്കാം മിൽമയുടേത്. അതാണ് ബ്രാൻഡിന്റെ വില. അപ്പൊ നമുക്ക് ഇനി എന്ത് പ്രൊഡക്റ്റ് കൊണ്ടുപോകണമെങ്കിലും ബ്രാൻഡ് ചെയ്ത് ടെക്നോളജിയെ ആശ്രയിച്ച് ഒരു പ്രൊഫഷണൽ മാനേജ്മെന്റിൽ വേണം പോകാൻ. എനിക്കറിയാവുന്ന കുറെ കച്ചവടക്കാർ പൊട്ടിപ്പോട്ടുണ്ട്, പ്രത്യേകിച്ച് കൊറോണ കാലത്ത്. എന്താ കാര്യം എന്നറിയോ? അവരെല്ലാവരും സ്വന്തം വർക്കിംഗ് ക്യാപിറ്റൽ എടുത്ത് വേണ്ടാതീനം ചെയ്തവരാണ്. എന്തുകൊണ്ടാണ് വർക്കിംഗ് ക്യാപിറ്റൽ എടുത്ത് ചെയ്യണമെന്നറിയോ? അടുത്ത മാസവും എനിക്ക് ഇതുപോലെ തന്നെ കിട്ടും, അപ്പോൾ എനിക്ക് ലോൺ തിരിച്ചടയ്ക്കാൻ പറ്റും എന്ന് കണ്ടുകൊണ്ട് അത് വെച്ചവർ പല കളികൾ കളിക്കുകയാണ്. മക്കളെ കെട്ടിച്ചിട്ടുണ്ടാവണം, പെര വെച്ചിട്ടുണ്ടാവും, പറമ്പ് മേടിച്ചിട്ടുണ്ടാവും, പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ വർക്കിംഗ് ക്യാപിറ്റലിൽ തൊട്ട് കളച്ചാൽ ഇന്നല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാസം എനിക്ക് ഇതുപോലത്തെ ബിസിനസ് ഉണ്ടായില്ലെങ്കിൽ, കൊറോണ വേണമെന്നില്ല, ഒരു സ്വന്തം ഒരു അസുഖം വന്നാൽ പോരെ, ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇത് വലിയ ബാധ്യതയായി മാറും. എനിക്കറിയാവുന്ന ഒരു കച്ചവടക്കാരൻ, അവൻ ബാംഗ്ലൂർ ഒരു ബിസിനസ് തുടങ്ങി, ഓൺലൈൻ തന്നെയാണ്. കുറച്ച് പൈസ ആയിക്കപ്പോൾ അവൻ എന്ത് ചെയ്ത്, എൻ്റെ നാട്ടിൽ വന്നിട്ട് 2 ഏക്കർ സ്ഥലം മേടിച്ചു. അവൻ്റെ നാട്ടിൽ, ഞങ്ങളുടെ നാട്ടിൽ ആ കാലത്ത് 2 ഏക്കർ സ്ഥലം മേടിക്കുക എന്ന് പറഞ്ഞാൽ അവൻ ഇവിടുത്തെ വലിയ മുതലാളിമാരാണ്. പിന്നെ അവൻ പോകുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കും, അവനെ സല്യൂട്ട് ചെയ്യും, സാറേ എന്ന് വിളിക്കും. അത് കണ്ടവൻ 2 ഏക്കർ സ്ഥലം വാങ്ങി, ഒരു 1.5 വർഷമൊക്കെ അവൻ രാജാവായിട്ട് നടന്നു. അവസാനം എന്ത് പറ്റി? അവൻ ചെയ്തുകൊണ്ടിരുന്ന കച്ചവടവും പൊട്ടിപ്പോയി, അവൻ ഈ സ്ഥലവും നിൽക്കേണ്ടി വന്നു. അപ്പം നമ്മൾ വർക്കിംഗ് ക്യാപിറ്റലിനെ തൊട്ട് കളിച്ചാൽ, ഏത് രാജാവായാലും ഞാനായാലും ശരി, വർക്കിംഗ് ക്യാപിറ്റലിനെ തൊട്ട് കളിച്ചാൽ നമ്മുടെ ബിസിനസ് ഇന്നല്ലെങ്കിൽ നാളെ ഒരു ചെറിയ ക്ഷീണത്തിന്റെ പുറത്ത്, അത് കൊറോണയാണോന്നില്ല, നമ്മുടെ സ്വന്തം ക്ഷീണത്തിന്റെ പുറത്തായാലും നമ്മൾ അടച്ചു പൂട്ടി പോകേണ്ട അവസ്ഥയുണ്ടാവും. അതുകൊണ്ട് ഒരു പ്രൊഫഷണൽ രീതിയിൽ നമ്മൾ മാനേജ് ചെയ്യണം, ടെക്നോളജിയെ ആശ്രയിക്കണം, നമ്മൾ ചെയ്യുന്നത് എന്ത് എന്ന് നമ്മൾ പഠിച്ചിരിക്കണം, നമ്മൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാവൂ. അച്ചാച്ചൻ പറഞ്ഞു, അമ്മമ്മ പറഞ്ഞു, അമ്മാവൻ പറഞ്ഞു, ആങ്ങളെ പറഞ്ഞു എന്ന് പറഞ്ഞു ഒരിത്തരും ഒരാളും ഒരു ബിസിനസ്സിനും ഇറങ്ങരുത്. മനസ്സിന് ഇഷ്ടമുണ്ടോ? ഞാൻ എത്ര കടപ്പുറത്ത് വെളുപ്പിനെ പോയാലും എത്ര രാത്രിയിൽ എൻ്റെ കച്ചവടം തുടങ്ങിയാലും ഞാൻ അടുത്തുള്ള കടത്തിനെ കിടന്നുറങ്ങിയിട്ടുണ്ട്, അരൂരുള്ള അവിടുത്തെ ഒരു കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ. അന്നും പക്ഷേ ഞാൻ സന്തോഷത്തോടെ കിടക്കണം. വെളുപ്പിനെ 3 മണിക്ക് മീനിങ് കൊണ്ടാണ് പല വണ്ടികൾ വരുന്നത്. ആ വണ്ടികളെ ഞാൻ ഓരോ എക്സ്പോർട്ടിംഗ് കമ്പനി കൊണ്ട് കൊടുക്കുകയാണ്. അന്ന് ഞാൻ സന്തോഷത്തോടെ കിടക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു മനസ്സിൽ സന്തോഷം ഇല്ലെങ്കിൽ നമുക്ക് അതൊക്കെ ചെയ്യാവുന്ന ഒരു പരിധികളുണ്ട്, അതിനപ്പുറം നമ്മൾ പോയില്ല. നമ്മൾ കാലിടറി വീഴുന്നത് ചിലപ്പോൾ നമ്മുടെ സ്റ്റെപ്പ് കയറാനുള്ള സ്റ്റെപ്പിൻ്റെ താഴെയായിരിക്കും, നമ്മൾ അവിടെ ചിലപ്പോൾ തിരിച്ചു പോരും. പക്ഷെ നമുക്കതിനോട് സ്നേഹമുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും അത് തന്നെ ചെയ്യും. അപ്പോൾ നമ്മുടെ സ്റ്റെപ്പുകൾ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വരും. അപ്പോൾ ഇതുപോലെ പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ട് വളരെ ശക്തമായ മാനേജ്മെൻറ്റും പ്രൊഫഷണൽ രീതിയിലുള്ള മാനേജ്മെൻറ്റും ഫണ്ടിങ് കൈകാര്യം ചെയ്യുന്നത് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഫണ്ട് കൈകാര്യം ചെയ്യണം. അത് ചെറിയ ബിസിനസ്സായാലും, നമ്മളൊരു ചെറിയ കട തുടങ്ങിയാൽ പോലും നമ്മൾ ഫണ്ട് കൈകാര്യം ചെയ്യുന്ന വളരെ സിസ്റ്റമാറ്റിക്കായി ഫണ്ട് കൈകാര്യം ചെയ്യണം. ബിസിനസ്സിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കൈകടത്തുകയോ ആ ഫണ്ടെടുത്ത് നമ്മൾ മറിക്കാനും തിരിക്കാനും പോവുകയോ ഒന്നും ചെയ്യരുത്. അത്തരം രീതിയിൽ നമ്മൾ ചെയ്താൽ തീർച്ചയായും എല്ലാവർക്കും വിജയിക്കാനുള്ള വലിയ ഒരു മാർക്കറ്റ് ഇന്ത്യയിൽ മാത്രമുണ്ട്. ഇന്ത്യ എന്ന മാർക്കറ്റിൽ വിൽക്കാനാണ് ലോകത്തിലുള്ള എല്ലാ കമ്പനിക്കാരും ഇങ്ങോട്ട് വരുന്നത്. നമ്മൾ അങ്ങോട്ടും പുറത്തേക്കൊന്നും പോകണ്ട, നമ്മുടെ മാർക്കറ്റ് നമ്മൾ യൂട്ടിലൈസ് ചെയ്താൽ മതി. അപ്പോൾ കാലിക്കറ്റ് മാനേജ്മെന്റ് അസോസിയേഷന് ഇതിലെ അംഗങ്ങൾക്കും എൻ്റെ ഇത്രയും നേരം സംസാരിച്ചിരുന്ന എന്തെങ്കിലും ഒരു തരിയെങ്കിലും സന്തോഷമായും കൊള്ളാമെന്നെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ, മനസ്സിൽ തത്തിയിട്ടുണ്ടെങ്കിൽ
ഞാൻ ഇത്രയും നേരം നിങ്ങളോടൊപ്പം സമയം ചിലവഴിച്ചതിന് ഞാൻ സന്തോഷവാനാണ്. നിങ്ങൾക്ക് അത്തരം ഇനി എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാൻ കേട്ടോ, ഒരു പ്രശ്നമില്ല. Thank you very much, Mr. Matthew. I think Calicut Management Association ഈ ഫോറത്തിൽ കുറെ പ്രഗത്ഭരായ ഇൻഡസ്ട്രിയലിസ്റ്റും സ്പീക്കേഴ്സും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ദ ടോക്ക് ദാറ്റ് യു ഹാവ് ഗിവൻ ടുഡേ ഈസ് റിയലി ഇൻസ്പയറിംഗ് ഫ്രം ദ ഹാർട്ട്. ഐ എം വെരി ഓണസ്റ്റ് അബൌട്ട് ഇറ്റ്. താങ്ക് യു വെരി മച്ച് ഫോർ യുവർ ടൈം. ആൻഡ് ഐ തിങ്ക് ചാറ്റിൽ കുറെ പേര് നമ്മൾ താങ്ക്സ് പറഞ്ഞിട്ടുണ്ട്, കുറെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. മിസ്റ്റർ മാത്യു, ഒരു ചോദ്യം ഞാൻ മിസ്റ്റർ നിരഞ്ജൻ നമ്മുടെ കാലിക്കറ്റ് മാനേജ്മെന്റ് അസോസിയേഷൻ മെമ്പറാണ്, ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്, ഈസ് ദർ എനി ടെക്നോളജി അഡോപ്റ്റ് ഇൻ ഫിഷിംഗ് ലൈക്ക് ഓട്ടോ കാച്ചിങ് ഓർ അൾട്രാസൗണ്ട് ടെക്നോളജി, അങ്ങനത്തെ വല്ല ടെക്നോളജികൾ യൂസ് ചെയ്യുന്നുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. ഞങ്ങൾ ഇപ്പൊ ഇതുവരെ ഞങ്ങൾ ഫിഷിങ്ങിലേക്ക് കയറിയിട്ടില്ല. ആകെ ഞങ്ങൾ ചെയ്യുന്നത് ഫാമിംഗ് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ കൃഷി ചെയ്യുന്ന ഫാമിംഗ് ഉണ്ട്. ആ ഫാമിംഗ് ഇതുവരെ നമ്മുടെ ഇവിടെ, പക്ഷെ ഞങ്ങൾ നേരിട്ടല്ല, ഞങ്ങൾ കർഷകരുമായിട്ട് ചേർന്നുകൊണ്ടാണ്, ബൈ ബാക്ക് അറേഞ്ച്മെന്റ്സിലാണ് ഇതുവരെ. പക്ഷെ ഫിഷ് ഫാമേഴ്സ് ചെയ്തുകൊണ്ടിരുന്ന ഒരു പഴയ ഒരു പരമ്പരാഗത രീതിയിൽ അവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം ഞങ്ങൾ ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ മുതൽ പുറക്കാട് വരെയുള്ള സ്ഥലത്ത് 40 ഏക്കറിൽ നമ്മൾ ചെയ്യുന്നത് ഇതാണ്, നമ്മുടെ ബാസ ഫിഷാണ്. അപ്പോൾ അവർ ബാസ ഫിഷ് ചെയ്തുകൊണ്ടിരുന്ന 12 മാസം കൊണ്ടാണ് ആ ഫാമേഴ്സിന് 2 കിലോയുടെ മുകളിലായിട്ട് ബാസ കിട്ടിയിരുന്നത്. ചില സ്ഥലങ്ങളിൽ 10 മാസം കൊണ്ട് കിട്ടുമായിരുന്നു. ഞങ്ങൾ പക്ഷേ ഒരു ടെക്നോളജി അതിനകത്ത് അഡോപ്റ്റ് ചെയ്തു. ടെക്നോളജി മീൻസ് ഞങ്ങളൊരു ഈ പറഞ്ഞ പരങ്ങാട് ഫിഷറീസ് കോളേജിൽ ഇത് അറിയാവുന്ന ഒരു പയ്യനെടുത്ത് ട്രെയിനിങ് കൊടുത്ത് അവൻ എല്ലാ ദിവസവും പോയി അവിടുത്തെ വെള്ളം ടെസ്റ്റ് ചെയ്യും, pH ടെസ്റ്റ് ചെയ്യും, സാൾട്ട്, അങ്ങനെ എല്ലാ സാധനവും ചെക്ക് ചെയ്തിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് തീറ്റയും സാധനങ്ങളും അതനുസരിച്ച് കൊടുക്കുമ്പോൾ ഇപ്പം ഞങ്ങൾക്ക് ഏകദേശം 8-9 മാസം കൊണ്ട് തന്നെ അത് 2 കിലോ അപ്പായ മീനെ ഞങ്ങൾ പിടിച്ചു തുടങ്ങി. അല്ലാതെ ഞങ്ങളൊരു ഫിഷിങ്ങിലേക്ക് ടെക്നോളജി ഒന്നും അഡോപ്റ്റ് ചെയ്തിട്ടില്ല. ഞങ്ങൾ ഫിഷിങ്ങിലേക്ക് ഇറങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഈ പുതിയ ഫണ്ടിംഗ് കൂടി വന്നപ്പോൾ. താങ്ക് യു വെരി മച്ച്. അടുത്തൊരു ചോദ്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഫ്രഷ് ടു ഹോം പറയുന്നത് ഫ്രഷ് ഫിഷ് ആൻഡ് 0% ആന്റിബയോട്ടിക്സ് റൈറ്റ്, അതൊരു നമ്മുടെ ഒരു ബ്രാൻഡിങ്ങും ക്ലെയിമാണ്. അത് നമ്മൾ എങ്ങനെയാണ് നിലനിർത്തുന്നത്? ഹൗ ആർ വി ഏബിൾ ടു മെയിൻറ്റെയിൻ ദാറ്റ്? ഞാൻ നിങ്ങളോട് സംസാരിച്ചതിനിടയ്ക്ക് ആ പോയിന്റ് തന്നെ മനസ്സിൽ വന്നു. ഞാനത് പറയാൻ പോയത് സമയം പോലും ഓർത്തിട്ടുണ്ട്. അതായത് ഫിഷിംഗ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഈ പറയുന്ന ഫോമലിനായാലും അമോണിയ ആയാലും സോഡിയം ബെൻസോമേറ്റിലും ചേർക്കുന്ന ആരാന്നറിയോ, മീൻ പിടിക്കാൻ പോകുന്ന മത്സ്യത്തൊഴിലാളികളല്ല ഇതൊന്നും ചേർക്കുന്നത്, അല്ലെങ്കിൽ മീൻ വിൽക്കുന്ന നിങ്ങളുടെ മുമ്പിൽ വരുന്ന കച്ചവടക്കാരനും അല്ല ഇത് ചെയ്യുന്നത്. ഇതിനിടയിൽ ഏകദേശം ഒരു 4 മിഡിൽമെന്മാരെങ്കിലും ഉണ്ടാവും. ഈ മിഡിൽമെന്മാരുടെ ഭാഗത്തു നിന്നാണ് ഈ സാധനങ്ങൾ മുഴുവൻ ചേർക്കപ്പെടുന്നത്, ഒരു സംശയം വേണ്ടത്. അതുകൊണ്ട് തന്നെ എനിക്ക് അത്ര ആൾക്കാർക്ക് ഒത്തിരി എതിർപ്പുകളും കുഴപ്പങ്ങളൊക്കെ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കൊച്ചിൻ ഹാർബറിൽ നിന്ന് ചമ്പക്കര എന്നൊരു മാർക്കറ്റിലൂടെ തൃപ്പൂണിത്തുറയിൽ, ഇവിടെ അറിയാവുന്നവർക്ക് അറിയാൻ പറ്റും, വെറും 12 കിലോമീറ്ററിനുള്ളിലാണ് ഈ മാർക്കറ്റും ഹാർബറും ഇരിക്കുന്നത്. പക്ഷേ അതിനിടയിൽ ഹാർബറിൽ നിന്ന് വാങ്ങുന്ന മീൻ വേറൊരു ബോക്സിലേക്ക് മറിക്കുന്നില്ല, വേറൊരു വണ്ടിയിലേക്ക് എത്തുന്നില്ല, ഇതേ വണ്ടി ഓടി 12 കിലോമീറ്റർ ചമ്പക്കര ചെല്ലുമ്പോൾ 3 ബില്ലുകൾ ഇതിനിടയിൽ കൈമറിഞ്ഞിട്ടുണ്ടാവും. എന്താണ് അതിൻ്റെ ഉള്ളിലെന്ന് പറഞ്ഞാൽ, ഈ ബില്ല് കൈമാറുന്നവരുടെ കയ്യിൽ പൈസയുണ്ട്. അപ്പോൾ ഇന്ന് തന്ന മീനിന് ഇന്ന് തന്നെ ഹാർബറിൽ പൈസ കിട്ടുകയാണ്. അപ്പോൾ പാവം പിടിച്ച മത്സ്യത്തൊഴിലാളി കാശ് കിട്ടുമ്പോൾ തീർച്ചയായും 80 രൂപയുടെ മീൻ അവർക്ക് 60 രൂപയ്ക്ക് കൊടുക്കും. അവരിത് മാർക്കറ്റിൽ ചെല്ലുന്നത് 120-140 രൂപയോ. അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ അവിടെ അന്ന് തമിഴ്നാട്ടിൽ നിന്നോ കർണാടകയിൽ നിന്നോ മീൻ വന്നിട്ടുണ്ട്, ആ സെയിം മീൻ വന്നിട്ടുണ്ടാവും, അവിടെ 80-90 രൂപയോ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അവരെന്ത് ചെയ്യും? അവരുടെ ആവശ്യമാണ് ഈ മീൻ ഇനി 2 ദിവസം കൂടി ഇരിക്കേണ്ടത്, വില കൂടുമ്പോൾ കൊടുക്കേണ്ടത്. ആ മേഖലയിൽ ഈ മധ്യമന്മാരാണ്, ഈ മിഡിൽമെന്മാരാണ് ഇത്തരം സാധനങ്ങൾ മുഴുവൻ ചേർക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യം ചെയ്തത് അത്തരം ആൾക്കാരെ നേരെ കട്ട് ചെയ്തു. ഞങ്ങൾ മത്സ്യത്തൊഴിലാളി നേരിട്ടെടുക്കും. പിന്നെ ചേർക്കപ്പെടുന്നത് എപ്പോഴാണെന്നറിയോ? ചേർക്കുന്നില്ല, ഇത് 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 വീണ്ടും വീണ്ടും നമ്മൾ കേടായ മീനിനെ വീണ്ടും സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന എപ്പോഴാണ്? ഇപ്പം മാർക്കറ്റിൽ ഒരു മീൻ കച്ചവടക്കാരൻ്റെ അടുത്ത് 500 കിലോ മീൻ കൊണ്ടുവന്നവൻ ആരും കൊടുത്തു, അവൻ ഇന്ന് മാർക്കറ്റിൽ വിൽക്കാൻ പറ്റും 400 കിലോ വിറ്റുള്ളൂ, അവൻ വീണ്ടും 100 കിലോ കൊണ്ട് കളയാൻ പറ്റില്ല. കാരണം അവൻ അവൻ്റെ ജീവിതം ഇത് വിറ്റ് കിട്ടുന്ന പൈസയ്ക്ക് വേണം അവന് ജീവിക്കാൻ. അവൻ ആ 100 കിലോടെ സൂക്ഷിച്ചു വെക്കും. എവിടെ വെക്കും? അവൻ്റെ കയ്യിലുള്ള പരിമിതമായ സ്ഥലത്ത് വെക്കും. ഒരുപക്ഷെ ഒരു പഴയ ഫ്രിഡ്ജായിരിക്കും, അല്ലെങ്കിൽ പഴയ 2 തെർമോക്കോൾ ബോക്സ് ആയിരിക്കും, അവിടെ എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കും. പക്ഷെ മറ്റു രാജ്യങ്ങളിൽ പോയിട്ടുള്ള നിങ്ങൾക്കറിയാൻ പറ്റും, ദുബായിലെ മാർക്കറ്റിൽ ചെന്ന് നോക്കിയേ, അവിടെ ഒരുത്തിന് 1000 കിലോ മീനുണ്ട്, ഇന്ന് 500 കിലോ വിറ്റുള്ളൂ, അത് നാളത്തേക്ക് വെക്കണമെങ്കിൽ അവിടെ ചിൽറൂം ഉണ്ട്, അവന് ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ആ ചിൽറൂം, അവൻ ആ ചിൽറൂമിൽ കൊണ്ടേ വെക്കും. -2 വിലോ 0-2 വിലോ അവൻ അവിടെ ആ ടെമ്പറേച്ചറും പറയുന്ന ടെമ്പറേച്ചറോടെ കീപ്പ് ചെയ്ത് വെക്കും. അതല്ല, അവൻ ഈ മീൻ ഒരാഴ്ച കഴിഞ്ഞ ഒരു കല്യാണ പാർട്ടിക്ക് വേണ്ടതാണെങ്കിൽ അവൻ അവിടെ -40 ഫ്രീസ് ചെയ്യാനുള്ള ഫ്രീസർ ഉണ്ടാവും, അത് കഴിഞ്ഞ് -18 കോൾഡ് സ്റ്റോർ ഉണ്ടാവും. ഇതിനൊക്കെ അവൻ ഒരു കിലോയ്ക്ക് പൈസ കൊടുക്കുന്നുണ്ടാവും. പക്ഷെ അവനത് കേടുകൂടാതെ സൂക്ഷിക്കാനുള്ള
ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റി അവിടെ ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫ്രഷ്ഡ് ഹോം ചെയ്യുന്നത് കടപ്പുറത്ത് നിന്ന് എടുക്കുന്നിടത്ത് ഞങ്ങളുടെ ഒരു സൂപ്പർവൈസർ ഉണ്ടാവും. അയാൾ അവിടെ വർഷങ്ങളായി സീ ഫുഡിലുള്ള ആളാണ്. അവളെ അവിടെ നിന്ന് ചെക്ക് ചെയ്തെടുക്കുന്നു. പിന്നെ എല്ലാ 10-20 കിലോമീറ്ററിനുള്ളിൽ ഞങ്ങളുടെ ഒരു പ്രൊക്യൂർമെന്റ് സെന്റർ ഉണ്ടാവും. ആ പ്രൊക്യൂർമെന്റ് സെന്ററിൽ വരുമ്പോൾ അവിടെ വെച്ചും ഗ്രേഡ് ചെയ്യും, തിരിയും, അത് ബാക്കിയുള്ള തിരിച്ചു കൊടുക്കും. ഒരു ചെറിയ കെമിക്കൽ ടെസ്റ്റ് നടത്തും. അവിടെ മുതൽ, ആ കടപ്പുറം മുതൽ ഞങ്ങൾ ഐസ് ചെയ്യുന്നത് പോലും ഞങ്ങളുടെ ഇൻസുലേറ്റഡ് ബോക്സുകളിലാണ്. നമ്മൾ സാധാരണ മാർക്കറ്റിൽ കണ്ടില്ലേ, ചുമലയും പച്ചയും നീലയും കളറുള്ള പ്ലാസ്റ്റിക് ബോക്സുകളാണ്. പകരം ഞങ്ങൾ ഇൻസുലേറ്റഡ് ബോക്സുകളാണ് ഇത് പ്രീ അകത്ത് വയ്ക്കുന്നത്. ആ ഇൻസുലേറ്റഡ് ബോക്സുകളിൽ ആ പ്രൊക്യൂർമെന്റ് സെന്ററിൽ നിന്ന് ഇൻസുലേറ്റ് ചെയ്ത ടെമ്പറേച്ചർ കൺട്രോളുള്ള വണ്ടികളിലാണ് ഞങ്ങളുടെ ഫാക്ടറികളിലേക്ക് പോകുന്നത്. ആ ഫാക്ടറിയിലെയും റിസീവിങ് ഹാളിൽ വീണ്ടും ചെക്ക് ചെയ്യും, അവിടെ വെച്ചും ഗ്രേഡ് ചെയ്യും, തിരിയും. വീണ്ടും അത് പ്രോസസ്സിംഗ് ഹാളിൽ ചെന്ന് സ്റ്റോറിൽ നിന്ന് ഞങ്ങളുടെ പ്രോസസ്സിംഗ് ഹാളിൽ കൊടുക്കുമ്പോൾ അവിടെ വെച്ചൊരു ഗ്രേഡ് ചെയ്യും. അവിടുന്ന് ഞങ്ങളുടെ ടേബിൾ ചെയ്യുമ്പോൾ കട്ട് ചെയ്യുന്ന പിള്ളേർ അവിടെ വെച്ച് ഗ്രേഡ് ചെയ്യും. അങ്ങനെ ഏകദേശം 8 തവണ ഒരു മീൻ ചെക്ക് ചെയ്തിട്ടാണ് കസ്റ്റമറുടെ മുമ്പിൽ എത്തുന്നത്. പക്ഷേ ഇതെല്ലാം ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞങ്ങളുടെ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റികൾ ഞങ്ങളിൽ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ മീനിനെ എങ്ങനെയാണ് കേടാകാതിരിക്കുന്നത്? മീൻ കേടാകാതിരിക്കുന്നത് ഇതിനകത്തെ തണുപ്പ്, നമ്മൾ 0-4 ഡിഗ്രിക്കും ഇടയ്ക്കുള്ള തണുപ്പ് ഞങ്ങൾ ഇതിൻ്റെ അറ്റം മുതൽ, കടപ്പുറം മുതൽ എൻ്റെ കസ്റ്റമർ അടുത്ത് വരെ ഞങ്ങൾ സൂക്ഷിക്കുന്നതുകൊണ്ടാണ്. അതായത് ഇതിനെ ഞങ്ങൾ കോൾഡ് ചെയിൻ എന്ന് പറയും. കോൾഡ് ചെയിൻ മുറിയാതെ, കോൾഡ് ചെയിൻ ബ്രേക്ക് ചെയ്യാതെ എൻ്റെ കസ്റ്റമറുടെ അടുത്ത് നമ്മുടെ സാധനം എത്തുന്നത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ വിധ കെമിക്കലുകളൊന്നും ഇല്ലാതെ. പിന്നെ യാത്ര ചെയ്യുന്നത് വളരെ സ്പീഡിലാണ്. ഞങ്ങൾ ഡൽഹിക്ക് പോകുന്ന ബൈ ഫ്ലൈറ്റാണ്. ഡൽഹിയിലെ മാർക്കറ്റിൽ മീൻ വരുന്നത് ഗുജറാത്തിൽ നിന്നോ കൽക്കട്ടയിൽ നിന്നോ 4-5 ദിവസം വണ്ടി ഓടിയാണ് വരുന്നത്. ഞങ്ങൾ മാത്രമേ ഡൽഹിയിലേക്ക് മീൻ കയറ്റി അയക്കുന്നുള്ളൂ, പച്ചമീൻ ഫ്ലൈറ്റിൽ പോകുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങളുടെ കസ്റ്റമർക്ക് ഇന്ന് വൈകുന്നേരം 3 മണിക്ക് അർത്തെങ്കിൽ വന്ന മീൻ നാളെ രാവിലെ 6-9 ഇടയ്ക്ക് ഡൽഹിയിലെ കസ്റ്റമർ വീട്ടിലെത്തുന്നത്. അത്രയും നേരം ഞങ്ങൾ ഈ കോൾഡ് ചെയിൻ മുറിയാതെ കൊണ്ടുപോകുന്നത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഞങ്ങളും ഏതെങ്കിലും തരത്തിലുള്ള കെമിക്കലുകൾ ചേർക്കേണ്ടി വരും. താങ്ക് യു വെരി മച്ച് മാത്യൂസ്. മുൻഷീദ്, മുൻഷീദിനുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, നമ്മുടെ ഒരു കാലിക്കറ്റ് മാനേജ്മെന്റ് അസോസിയേഷൻ മെമ്പറാണ്. മുൻഷീദ്, യു കാൻ ആസ്ക് യുവർ ക്വസ്റ്റ്യൻ ടു മിസ്റ്റർ മാത്യു. സർ, എന്റെ പേര് മുൻഷീദാണ്. ഞാൻ ചെറിയ നാട്ടിലൊരു ബിസിനസ് ചെയ്യാണ്. അതോടൊപ്പം ചെറിയ രീതിയിലുള്ള പിന്നെ അക്വാ ഫാമിംഗ്, അക്വാപോണിക്സ് ചെയ്യുന്നുണ്ട്. കേരള സർക്കാരിന്റെ സുഭിക്ഷ പ്രോഗ്രാമിലാണ് ഞാനിത് ചെയ്യുന്നത്. സ്വന്തമായിട്ട് ഒരു 5.5 സെന്റ് സ്ഥലമുണ്ട്. അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ദി ലാൻഡ് ഈസ് ജസ്റ്റ് ഓൺ ദി ബാങ്ക് ഓഫ് കല്ലായി റിവർ ആൻഡ് ഐ ഹാവ് ദി പോസിറ്റീവ് സൈഡ് ഓഫ് ബ്രാക്കിഷ് വാട്ടർ, സലൈൻ വാട്ടർ. അപ്പൊ ഇതിൻ്റെ അകത്ത് കരിമീൻ വളർത്തുന്നുണ്ട്. പക്ഷേ ടു ബി ഫ്രാങ്ക്, ഞാനിത് കേരള സർക്കാരിന്റെ സുഭിക്ഷ പ്രോഗ്രാം, അതായത് സ്റ്റേറ്റിന്റെ സെൽഫ് റിസീലിയന്റ് ആവാന്നുള്ള നിലക്കാണ് സുഭിക്ഷ പ്രോഗ്രാം കേരള സർക്കാർ ഇംപ്ലിമെന്റ് ചെയ്ത്. പക്ഷെ അതിന്റെ പ്രൊസീജിയർ എന്താ വെച്ചാണെങ്കിൽ, ഫസ്റ്റ് ഓഫ് ഓൾ ഇറ്റ് നീഡ്സ് റിക്വയർ രജിസ്ട്രേഷൻ. ഈ രജിസ്ട്രേഷന് ഞാൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ മെയിൽ അപ്ലൈ ചെയ്തിട്ട് ആ താഴെ നിന്നുള്ള ഫയല് മുകളിലുള്ള ഫിഷറീസ് ഡയറക്ടർ എത്താൻ, ഇറ്റ് ഹാസ് ഗോട്ട് ഓൾമോസ്റ്റ് 3 മന്ത്സ് 3-4 മന്ത്സ്. അവർ ഓരോ കാരണങ്ങൾ പറയാം. പിന്നെ മാത്രല്ല, പിന്നെ ഇപ്പൊ ഞങ്ങൾക്ക് ഇത് അറിയാവുന്നതുകൊണ്ട് ഒരുപാട് എന്റെ ഈ സർക്കിളില് മറ്റു പല പിന്നെ ഫിഷർമെൻസും ഉണ്ട്. മീൻസ് ചെറിയ ചെറിയ FFDA എന്നാണ് പറയാം, ഫിഷ് ഫാമേഴ്സ് ഡെവലപ്മെന്റ് ഏജൻസിയിൽ രജിസ്റ്റർ ചെയ്ത പല ആൾക്കാർ, സാധാരണക്കാർ. പക്ഷേ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഞാൻ പറഞ്ഞ ഫിഷറീസിന്റെ ഭാഗത്തു നിന്നും ഒരു അനങ്ങാപ്പാറ നയമാണ് പല കേസുകളിൽ ഉണ്ടാകുന്നത്. ഫയൽ മൂവ് ചെയ്യുക, സീഡ്സ് സപ്ലൈ ചെയ്യുക, പിന്നെ ഈ മറ്റുള്ള കാര്യം. അപ്പൊ ഇതിന് ഈ CMA പോലുള്ള പിന്നെ ഏജൻസിക്കോ അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് ഇനീഷ്യേറ്റ് ചെയ്തിട്ട് ഒരുപാട് പേര് ഇതിൽ വില്ലിംഗ് ആയിട്ട് തയ്യാറായി നിൽക്കുന്നവരുണ്ട്. പക്ഷെ അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ ഈ പറഞ്ഞ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റോ വില്ലേജ് ഓഫീസോ പഞ്ചായത്തോ തയ്യാറാവുന്നില്ല. അപ്പൊ ഇതിന് ഒരു ആൾട്ടർനേറ്റീവ് സൊല്യൂഷൻ കണ്ടെത്താൻ CMA പോലുള്ള സംഘടനക്ക് സാധിക്കുമോ എന്നുള്ളതാണ് എന്റെ ചോദ്യം. താങ്ക് യു. ഇത് മനുഷ്യ ഇത് നമ്മുടെ കേരളത്തിൽ എല്ലാവരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്. നമ്മുടെ ഈ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളിൽ നിന്നൊരു ഫയലും മുന്നോട്ട് നീങ്ങാൻ പെടുന്നൊരു പാടുണ്ട്. ഞാനൊരു ദിവസം ഞാൻ പറഞ്ഞില്ലേ, ആ കൃഷി വകുപ്പ് മന്ത്രിയായിട്ട് ഇന്നതിനകത്ത് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സാറേ നിങ്ങൾ തുടങ്ങണം ഓൺലൈൻ, ഓൺലൈൻ നിങ്ങൾ തുടങ്ങും, കൃഷിക്കും ഓരോന്നിനും എന്ത് പ്രൊഡക്റ്റും നിങ്ങൾക്ക് ഓൺലൈൻ തുടങ്ങാമല്ലോ, ലോകം മുഴുവൻ വിൽക്കാമല്ലോ, പിന്നെ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ അദ്ദേഹം മാത്യു ഇങ്ങനെ കൈകോപ്പിക്കോളൂ. മാത്യു, ഗവൺമെന്റ് ലെവലിൽ നിന്നൊരു ഓൺലൈൻ കമ്പനി തുടങ്ങി, ഇത് എത്ര നാൾ ഓടുമെന്ന് ഞാൻ പറയണ്ടല്ലോ എന്ന് ചോദിച്ചു. മനസ്സിലായി അദ്ദേഹം യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ട് പറഞ്ഞു. അതാണ് നമ്മുടെ നാട് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഞാൻ ദുബായിക്ക് പച്ചമീൻ വികറ്റിക്കൊണ്ടിരുന്നപ്പോഴേ ഞാൻ ഉണ്ടായ ഒരു അനുഭവം, ഞാൻ വിട്ട പേപ്പറിൽ ഒരു പേപ്പർ അവിടെ ചേഞ്ച് ചെയ്തായിരുന്നു, പക്ഷെ ഞാൻ പഴയ പേപ്പറിലാണ് വിട്ടത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എയർപോർട്ട് അത് തടഞ്ഞു വെച്ചു. എൻ്റെ മീൻ എടുക്കേണ്ട കമ്പനി കൊണ്ടുവന്ന് 2,000-6,000 ദിറം കെട്ടിയിട്ടാണ് അവർ ഈ സാധനം കൊടുത്തത്.
അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് അത് കൊടുക്കാം, ഞാൻ അവിടെ പോയി സംസാരിക്കാന്ന് പറഞ്ഞു. അപ്പൊ കമ്പനി പറഞ്ഞു ഒന്നുകിൽ മാത്യു മേടിച്ചേനും അല്ലെങ്കിൽ ഞങ്ങൾ മാത്യുവിന്റെ ഫണ്ടിൽ നിന്ന് കട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ഓക്കെ എന്ന് പറഞ്ഞിട്ടാണ് അവരത് എടുത്തുകൊണ്ടുപോയി. അപ്പൊ ഞാൻ ഇവിടെ നിന്ന് രണ്ടു മാസം കഴിഞ്ഞ് ദുബായ് ചെന്നപ്പോൾ ഞാൻ ഈ ദുബായ് മുനിസിപ്പാലിറ്റി യോഗത്തേക്ക് ചെല്ലുവാണ്. ഞാൻ ചെന്ന് എനിക്ക് ഇന്നതാണ് കംപ്ലൈൻറ്റ്, അവർ ഇത്ര നില ചെല്ലാൻ പോയി. അവിടെ മോളിൽ ചെന്നു ചെന്നിരുന്നപ്പോഴേ ചായ വേണോ കോഫി വേണോ, കോഫി വേണോ ചായ വേണോ അത് തന്നു. അത് കഴിഞ്ഞ് എന്ത് വേണം, അത് കഴിഞ്ഞ് അകത്ത് കയറി ഉദ്യോഗസ്ഥരോട് ഞാൻ ഈ കാര്യം പറയുകയാണ്. പുള്ളിയുടെ ഞാൻ പറഞ്ഞു സാറേ എനിക്ക് അറിയില്ലായിരുന്നു ഈ, പക്ഷേ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി പിന്നെ തൊട്ട് ഞാൻ പുതിയതാണ് കൊടുക്കുന്നത്, പക്ഷേ എനിക്ക് അറിയില്ലായിരുന്നു അതുകൊണ്ടാണ്. അതുകൊണ്ട് എനിക്ക് അത് പൈസ തിരിച്ചു തരണം അല്ലാണ്ട് ഇത്രയും പൈസ പോകുന്നത്. പുള്ളി എന്നോട് പറഞ്ഞ് പുറത്തിരിക്കുന്നത്, പുറത്തിരുന്നപ്പോൾ സമയത്ത് വീണ്ടും അവർ എൻ്റെ അടുക്ക വന്നു ചായ വേണോ കോഫി വേണോ വേറെ വല്ലതും വേണോ എന്ന് ചോദിച്ചു. ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് കാണും എൻ്റെ അന്ന് ഫൈൻ അടിച്ചൊപ്പിട്ട ആള്, ആളാന്ന് എനിക്ക് പിന്നീട് അകത്ത് കയറി പോയി, ഒരാൾ അകത്തോട്ട് കയറിപ്പോയി മറ്റേ ഉദ്യോഗസ്ഥനെ തിരിച്ചു വിളിച്ചു. അപ്പൊ ഞാൻ ചെന്നപ്പോൾ ഇദ്ദേഹമാണ് നിങ്ങളുടെ ഫൈൻ മേടിച്ചത്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഫൈൻ മേടിച്ചത് എന്റെ മുമ്പിൽ നിന്ന് ചോദിക്കുക. അപ്പൊ പറഞ്ഞു അത് മാറ്റിയില്ല. അങ്ങനെ മാറ്റണമായിരുന്നെങ്കിൽ നിങ്ങൾ ഇവർക്ക് മെയിൽ കൊടുത്തോ, നിങ്ങൾ ഇവർ അറിയിച്ചോ? ഇല്ല, അറിയിച്ചില്ല. പിന്നെ നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനം നിങ്ങൾ മേടിച്ചു? അയാളെ അവിടെ ഇരുത്തിക്കൊണ്ട് എയർപോർട്ടിൽ നിന്ന് ആ സമയത്ത് അപ്പം തന്നെ പൈസ റിലീസ് ചെയ്തു. എൻ്റെ മീൻ എടുക്കാൻ പോയ വണ്ടിക്കാരാണ്, വണ്ടിയുടെ ഡ്രൈവറുടെ എന്താ പത്താങ്ക എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അത് എന്നെ എനിക്ക് വാട്സപ്പിൽ തന്നു. അത് ഞാൻ അവർക്ക് കൊടുത്തു, അയാളോട്ട് അവിടെ ചെല്ലാം. ആ സെക്കൻഡിലെ പൈസ തിരിച്ച് അവർക്ക് കൊടുത്തു. എന്നിട്ട് ഈ ഇയാളെ കുറെ ഫയറും ചെയ്തു, എന്നിട്ട് അയാൾ വിട്ടു. നമ്മുടെ നാട്ടിലാണ് ഒരു അന്യദേശക്കാരൻ നമ്മുടെ മുനിസിപ്പാലിറ്റിക്കകത്ത് വന്ന് വെട്ടാൻ, എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കിയേ എന്ന് പറഞ്ഞതാണ് ഇതിൻ്റെ അകത്ത് കാര്യം. അതുകൊണ്ട് നമ്മളെപ്പോഴും കുറച്ചുകൂടി തുറന്ന മനസ്സുള്ള ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും എല്ലാവരും ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. പക്ഷെ വേറൊരു കാര്യം കേട്ടോ, നമ്മുടെ നാട്ടിൽ ബിസിനസ് ചെയ്താൽ എവിടെ പോയി പിന്നെ ചെയ്യാം? നിങ്ങൾ ഇവിടെ ബിസിനസ് ചെയ്ത് വിജയിച്ചാൽ നിങ്ങൾ ലോകത്ത് എവിടെയും പോയി ചെയ്യാം. അതിനുള്ള ഒരു ഒരു പാഠശാലയാണ് നമ്മുടെ നാട്, ഒരു സംശയമില്ല ഇനി. പക്ഷെ നമ്മൾ ചില കാര്യങ്ങൾക്ക് പോകുമ്പോൾ നമ്മൾ നല്ലോണം സപ്പോർട്ട്, ഇന്നിപ്പോൾ സർക്കാരൊക്കെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇല്ലെന്നേ നമുക്ക് പറയാൻ പറ്റില്ല. സ്റ്റാർട്ടപ്പ് തുടങ്ങുന്ന ആൾക്കാർക്ക് എന്തെല്ലാം പ്രശ്നങ്ങളും എന്തെല്ലാം പരിശീലനങ്ങളും എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്. പക്ഷെ ഈ പറഞ്ഞ കാര്യങ്ങളിലൊരു പ്രശ്നമുണ്ട്, അതൊരു നമ്മുടെ പണ്ട് മുതലേ ഉള്ളൊരു മെല്ലെപ്പോക്ക് നമ്മൾ എപ്പോഴെങ്കിലും തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ വല്ല പാടായിരിക്കും മുൻഷിദ്, അത് ഉറപ്പാണ്. ഈ മുൻഷിദി പറഞ്ഞ കാര്യങ്ങളില്ലേ, നിങ്ങൾ ആ ആ ഡിപ്പാർട്ട്മെന്റിലുള്ള മേൽത്തട്ടിലുള്ള ആൾക്കാരോട് സംസാരിക്കും, എന്നിട്ട് അതിനെന്തെങ്കിലും ഒരു പരിഹാരം നിങ്ങൾ അസോസിയേഷനായിട്ടൊക്കെ ചെയ്യാനും. പിന്നെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ കേരള ഗവൺമെന്റിന്റെയൊക്കെ ആയാലും ഏത് സർക്കാർ വന്നാലും ഗവൺമെന്റ് ഒരു ഉപദേശക സമിതിയൊക്കെ ഉണ്ടാകും. ആരെയാണ് വിളിക്കുന്നത്? അവരവരുടെ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കുന്ന കുറെ പേരെ പിടിച്ചതിനകത്ത്, അല്ലെങ്കിൽ കച്ചവടം അറിയാവുന്നവരെ ബിസിനസ് അറിയാവുന്നവരെ ഒന്നും ഇതിനകത്ത് കൊണ്ടുവരികയല്ല. ആരെങ്കിലും ഒരാളെ പിടിച്ചിട്ടാൽ തന്നെ അവരുടെ സർക്കാരിനോട് സ്നേഹമുള്ളൂ, അല്ലെ അവർക്ക് ഓശാന പടുന്ന ഒരാളെ പിടിച്ചതിനകത്ത്. അതൊക്കെയാണ് ഇതിൻ്റെ നമ്മുടെ നാട്ടിലൊരു പ്രശ്നങ്ങൾ. അതുകൊണ്ട് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു ചിന്താഗതി ഉണ്ടായാൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാകാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഈ ഈ കരിമീൻ എനിക്ക് തോന്നിയിട്ട് മനുഷ്യത് വളർന്നോ, കരിമീൻ വളർന്നു. എൻ്റെ ഒരു നോട്ടത്തിൽ ആ കരിമീൻ പുറത്ത് നീന്തി നടക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വളർച്ച മനുഷ്യത്തിന് അവിടെ കിട്ടാനുള്ള സാധ്യത കുറവാണ്. ശരിയാണോന്ന് അറിയില്ല, മനുഷ്യത് തന്നെ ഉത്തരം പറയേണ്ടത്. മുൻഷിദ് മ്യൂട്ടാണ്. ഞാൻ പറയട്ടെ അനിൽ. ഓക്കെ, എനിക്ക് ഒരു പ്രാവശ്യം ഇത് രജിസ്ട്രേഷൻ ചെയ്ത സമയത്ത് പിന്നെ സീഡ്സ് തന്നിരുന്നത് CMFR ആയിരുന്നു, അതായത് സ്റ്റേറ്റിന്റെ തന്നെ മത്സ്യഫണ്ട്, മിനിസ്റ്റർ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ്. പക്ഷെ അവര് വില്ലിംഗ് അല്ലാന്ന് കണ്ടപ്പോ കുറച്ചുകൂടി CMFR സെൻട്രൽ ഗവൺമെന്റ് സ്ഥാപനം ആയതുകൊണ്ട് തന്നെ എനിക്ക് തോന്നി, അറിയില്ല എല്ലാവർക്കും അറിയില്ല, സെൻട്രലിന്റെ കുറച്ചുകൂടി ട്രാൻസ്പാരന്റ് ആയിരിക്കും. സത്യം ശരിക്കും ശരിയായ രീതിയിൽ ഞാൻ അവിടെ പോയപ്പോ അവര് പ്രോംപ്റ്റ് ആയിട്ട് റെസ്പോണ്ട് ചെയ്തു. അവര് ഏകദേശം 250 സീറ്റ്സ് തന്നു, 250 നമ്പേഴ്സ് സീഡ്സ് തന്നു കരിമീനെ. അത് നന്നായി വളർന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ആ സമയത്തായിരുന്നു 2018 ആ ഒരു ഫ്ലഡ് വന്നത്. അപ്പൊ അത് വന്നിട്ട് അതിൽ ഒന്നായിട്ട് നശിച്ചു പോയ സംഭവിച്ചത്. പിന്നെ രണ്ടാമത് ഞാൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടായത് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് അപ്രോച്ച് ചെയ്തു. അപ്പൊ അവര് ഒരുപാട് വന്ന് നോക്കണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവിടെ ആ പ്രൊസീജിയർ അങ്ങനെ നിൽക്കുകയാണ്, കാരണം സ്റ്റേറ്റ് ഗവൺമെന്റ് ആയതുകൊണ്ടായിരിക്കാം അതിന് പ്രോംപ്റ്റ് ആയിട്ട് റെസ്പോൺസ് തരുന്നില്ല. വേറെ CMFR ആ രീതിയിലല്ല, അവര് നന്നായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്, അവർക്ക് അവർക്ക് കൊണ്ട് കഴിയും. പക്ഷെ അവർക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്, കാരണം ഈ ഫിഷറീസ് എന്ന് പറഞ്ഞ സ്റ്റേറ്റിന്റെ കാര്യമായതുകൊണ്ട് അവർ ഡയറക്റ്റ് ഇൻവോൾവ് ചെയ്യില്ല. ഇനിയോ ഞാനിപ്പോ പറഞ്ഞു വന്നിരുന്ന വെച്ചാല് ഒരു ഫയല് താഴേക്കെടുക്കുന്ന ഓഫീസ് FFDA ഓഫീസിൽ നിന്നും മുകളില് ഒരേ ബിൽഡിംഗ് കെട്ടിടത്തിലെ മുകളിലുള്ള ഫിഷറീസ് ഡയറക്ടറിന്റെ ഒപ്പ് വേണം. ഇതാണ് ദിസ് ദ മാറ്റർ. ആ തന്നെയാണ് ഞാൻ May 15 കൊടുത്തിട്ട് ഇന്ന് ഏകദേശം നവംബറായി, ഇത് ഇതുവരെ കിട്ടിയിട്ടില്ല. പിന്നെ അവര് പല രീതിയിലും ലാഗ് ചെയ്ത് കൊണ്ടുപോവാ ചെയ്ത്, അത് വേണം ഇത് വേണം, പിന്നെ വന്ന് നോക്കണം,
കൊറോണ ആയതുകൊണ്ട് വേറെ വരാൻ പറ്റില്ല, അപ്പൊ ഞാൻ ഫോട്ടോ എടുത്താൻ പറ്റില്ല, അതൊന്നും പറ്റില്ല. അപ്പൊ ആ രീതിയിൽ എന്നാലും ഞാൻ ഉദ്ദേശിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റ് മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ട് പരമാവധി ഏത് രീതിയിൽ ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കാൻ വേണ്ടിട്ട് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ഇത് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇത് താഴെ ലെവലിൽ ഇത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് പിന്നെ എന്റെ ഒരു കംപ്ലൈന്റ്. ഓക്കെ, താങ്ക്സ് മുൻഷീ. I think Mr. Mathew sir, indipo nammude oru generic problem aanu. Aa problem ipo I don't think you will be able to solve this problem, but I think the experience that you shared is really valuable. Where our last question nammude choichathu Biju Mathews nu konde oru nammude participant aanu. Poultry utpannangal ellam ningalude swantham farmil ninnaano appol supply prashnangal undavuge ille ennalla oru chodyamaanu Bijuda. Biju poultry valle valare prasakthamaya chodyamaanu adu, karanam njangal ee ചിക്കൻ തുടങ്ങാൻ നേരത്തെ നമുക്ക് ആന്റിബയോട്ടിക് ഫ്രീ ആയിരിക്കണം എന്നൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഈ ചിക്കൻ്റെ ആന്റിബയോട്ടിക് ഫ്രീ ചിക്കനും തപ്പി കേരളം മുഴുവൻ നടന്നു. ഒരാൾക്കും നമുക്ക് ആന്റിബയോട്ടിക് ഫ്രീ സപ്ലൈ ചെയ്യാൻ പറ്റില്ല. അവസാനം ഞങ്ങൾ തമ്മിൽ കണ്ടുപിടിച്ചത് ചിക്കമംഗ്ലൂർ, കർണാടകയിലെ ചിക്കമംഗ്ലൂരുള്ള ഒരു കമ്പനിയാണ്. അവർ എക്സ്പോർട്ട് ചെയ്യുന്നവർ, എക്സ്പോർട്ട് ചെയ്യുന്നവർക്ക് ഇതൊന്നും പാടില്ല. അങ്ങനെ അവിടെ നിന്നാണ് നമ്മൾ ചിക്കൻ എടുത്തു തുടങ്ങിയത്. അങ്ങനെ ഞങ്ങൾ അവർ ഫാമിങ് അവർ തന്നെ ഫാമേഴ്സിനെ അങ്ങ് മുട്ടിച്ചു തന്നു. അങ്ങനെ നമ്മൾ മീൻ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ തന്നെ നോക്കി ചെയ്യുന്ന ഫാമിങ് ഫാമേഴ്സ് ഉണ്ട്. ആ ഫാമേഴ്സിൽ നിന്നാണ് എടുക്കുന്നത്. പക്ഷെ ഇപ്പൊ ഞങ്ങൾ അത് കട്ട് ചെയ്യുക ചെയ്യുന്നത് ഞങ്ങളൊരു കമ്പനിയുമായി ടൈപ്പ് ആയിട്ടാണ്. ഇപ്പൊ നിങ്ങളോട് പറയാം, ഞങ്ങൾ അത്തരം ഒരു കമ്പനി സ്വന്തമായി തുടങ്ങുന്നതിനുള്ള ആലോചനയിലും എൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ ഞങ്ങൾ ചെയ്യുന്നത് ആ ഫാമിങ്ങിൽ നിന്ന് സാധനം എടുത്തിട്ട് നമ്മൾ ഈ കോൺട്രാക്ട് ഉള്ള കമ്പനിയിൽ കൊണ്ടുവന്ന് അവിടെയാണ് ഹലാൽ കട്ടൊക്കെ ചെയ്ത് നമ്മൾ സാധനം കൊണ്ടുവരുന്നത്. അതാണ് ഇപ്പൊ പോൾട്ടറി ചെയ്യുന്നത്. അല്ലാതെ നമ്മുടെ ഫാമും അല്ല നമ്മുടെ നിയന്ത്രണവും ഇല്ലാത്ത ഒരു സ്ഥലത്തു നിന്നാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ സാധനങ്ങളൊന്നും നടക്കില്ല. ഞാൻ അന്ന് ചെയ്തപ്പോൾ കേരളത്തിലെ ഒത്തിരി സുഹൃത്തുക്കൾ എന്നോട് ചോദിച്ചു, ഇവിടെ ഇവിടെയുള്ള നാട്ടുകാരായ മലയാളികൾ മുഴുവൻ ഇവിടുത്തെ ചിക്കനല്ലേ കഴിക്കുന്നത്, ഞങ്ങൾക്ക് ആർക്കെങ്കിലും വല്ല കുഴപ്പമുണ്ടോ? അന്ന് 12% ടാക്സ് കൊടുത്താണ് ഞാൻ അന്ന് നമ്മൾ ഈ സാധനം കേരളത്തിൽ എത്തിക്കുന്നത്. പക്ഷേ ജി എസ് ടി വന്നപ്പോൾ 10% ടാക്സ് ഇല്ലാതെ ഭാഗ്യം ആ അന്ന്. പക്ഷെ ഞങ്ങളത് ചെയ്തത് കൊണ്ടാണ് ഇന്ന് ഫ്രഷ് ടു ഹോമിൻ്റെ ഏറ്റവും കൂടുതൽ വിൽക്കുന്ന സിംഗിൾ ഐറ്റം ചോദിച്ചാൽ ചിക്കനാണ്. ഞങ്ങളുടെ ചിക്കൻ്റെ ഒരു സോഫ്റ്റ്നെസ് ഒക്കെ ഈ സാധനങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്. ഈ ഇപ്പൊ പറഞ്ഞ ഈ സപ്ലൈ പ്രശ്നമുണ്ടല്ലോ, സപ്ലൈ പ്രശ്നം വലിയ പ്രശ്നങ്ങളാണ്. ചില സമയങ്ങളിൽ നമുക്ക് നമ്മുടെ ഓർഡർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത പല ദിവസങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ സമയത്തൊക്കെ വേണമെങ്കിൽ നമുക്ക് ലോക്കൽ ഫാമിൽ നിന്ന് വാങ്ങാം. അങ്ങനെ വാങ്ങാൻ പോയാൽ ഞങ്ങൾ പറഞ്ഞ വാക്ക് ഞങ്ങൾക്ക് പാലിക്കാൻ പറ്റാണ്ട് വരും. അല്ലെങ്കിൽ ഞങ്ങളുടെ കസ്റ്റമേഴ്സിന്റെ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ട് ഇപ്പൊ ഞങ്ങളെ ചിക്കൻ എന്തായിരിക്കും, അതിൽ നിന്നും തെറ്റിപ്പോ. അതുകൊണ്ട് ഞങ്ങൾ കൊടുക്കാൻ പറ്റില്ല, കൊടുക്കാൻ പറ്റില്ല. പക്ഷെ ആ സപ്ലൈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞങ്ങൾ അതിന്റെ ഫാമും അതിന്റെ ഫാക്ടറിയും ഒക്കെ ഞങ്ങളുടെ സ്വന്തം ലെവലിലേക്ക് കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. മാത്യു, ലാസ്റ്റ് ക്വസ്റ്റ്യൻ. ഇതില് നമുക്ക് കുറെ മെമ്പർമാർക്ക് ഒരു ആശയം എന്ന് വെച്ചാല് നമുക്ക് സെയിം ഡേ ഇവിടെ കോഴിക്കോട് കിട്ടുന്നില്ല, ചില സമയത്ത് മാത്രമേ നമുക്ക് സെയിം ഡേ ഡെലിവറി ഉള്ളൂ. അത് സെയിം ഡേ ഡെലിവറി കിട്ടാൻ എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ പറ്റുന്നില്ല എന്നൊരു ചോദ്യം രണ്ടുമൂന്ന് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഉത്തരം നമുക്ക് വേണം. നമ്മുടെ കേരളത്തിൽ തന്നെ സെയിം ഡേ എന്തുകൊണ്ട് കിട്ടുന്നില്ല? കാലിക്കട്ട് അല്ലായിരുന്നു, ഡൽഹിയിലായിരുന്നെങ്കിൽ ഞങ്ങൾ സെയിം ഡേ തരായിരുന്നു. കാലിക്കട്ടിന്റെ പ്രശ്നം ഞങ്ങൾ റോഡിനെയാണ് ആശ്രയിക്കുന്നത്. അപ്പൊ നമ്മുടെ വണ്ടി ഇപ്പോ ചെയ്യുന്നത് നിങ്ങൾ രാത്രി 11 വരെ തരുന്ന ഓർഡറിനെ പ്രോസസ് ചെയ്ത് രാവിലെ അവിടെ എത്തിക്കുകയാണ്. രാത്രി വണ്ടി പോകുന്നുണ്ട്. ഞങ്ങൾ ചില സമയങ്ങളിൽ ഈവനിങ് ഡെലിവറി അവിടെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. പക്ഷെ ഇവിടുന്ന് വണ്ടി ഓടി ഈവനിങ് ഒരു സമയത്തോടെ എത്തുക എന്ന് പല ദിവസങ്ങളും നടക്കാതെ വന്നിട്ടുണ്ട്. ചില ദിവസം ഞാൻ വണ്ടി ഒരു പകുതി സ്ഥലം വെച്ചിട്ട് തിരിച്ചു വിളിച്ചിട്ടുണ്ട്, കാരണം അവിടെ വരുമ്പോൾ രാത്രി 10 മണിയായിപ്പോകും. അപ്പൊ പിന്നെ തിരിച്ചു പോരാൻ പറഞ്ഞു. അങ്ങനെയൊക്കെയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ തിരിച്ചു പോകുന്നാൽ ആ മെറ്റീരിയൽ നമുക്ക് പിന്നെ കൊടുക്കാൻ പറ്റില്ല, കാരണം മുറിച്ച് പാക്ക് ചെയ്തൊക്കെ പോയി. പിന്നെ നമുക്ക് രണ്ടത്രയും വണ്ടി ഓടി വന്നിട്ട് പിന്നെ കൊടുക്കാനേ പറ്റില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഈവനിങ് ഡെലിവറി പതിയെ സസ്പെൻഡ് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. ഈവനിങ് ഡെലിവറി ഉണ്ടെങ്കിൽ അന്ന് രാവിലെ നിങ്ങൾ 11 തരുന്ന ഓർഡർ ഞങ്ങൾക്ക് വൈകുന്നേരം തരാൻ പറ്റും. പക്ഷെ അത് ഈ റോഡിനെ ആശ്രയിക്കുന്നതുകൊണ്ടാണ്. റോഡിനെ ആശ്രയിക്കാത്ത എന്തെങ്കിലും ഒരു ട്രെയിനെ പിന്നെ ഞങ്ങൾ നോക്കി. അപ്പൊ ഈ കോവിഡ് വന്നപ്പോൾ ട്രെയിൻ എല്ലാം നിന്ന് ട്രെയിൻ കൃത്യസമയത്ത് ഇല്ലാതെയൊക്കെ വന്ന് അങ്ങനത്തെ പ്രശ്നമുണ്ടായി. അല്ലായിരുന്നെങ്കിൽ ട്രെയിൻ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാറ്. അതുകൊണ്ടാണ് കാലിക്കട്ടുകാർക്ക് പ്രശ്നം. കാലിക്കട്ടുകാർ എത്രയും വേണം ഡൽഹിയിലേക്ക് മാറി താമസിക്കുക, ഞങ്ങൾ അതാ ദിവസം തന്നെ എടുത്തിരുന്നത്. വെരി ഗുഡ് സജഷൻ. റോഡ് പ്രശ്നമാണ് കുഴപ്പം കേട്ടോ. റോഡിന്റെ റോഡ് മാർഗം വലിയൊരു വിഷയമാണ്, നമ്മൾ കേരളത്തിൽ അറിയാലോ. നമ്മുടെ കാലിക്കറ്റുകാരുടെ പറഞ്ഞോണ്ട്, കാലിക്കറ്റുകാരാണ് ഏറ്റവും കൂടുതൽ ഫ്രഷ് മീൻ ഉപയോഗിക്കുന്നവര്. അതിനകത്ത് വിഷമമുണ്ട്. ഇപ്പൊ നമ്മളുടെ കാലിക്കറ്റ് ലോക്കൽ വിപണിയിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരുന്ന പഴയ സാധനങ്ങൾ നല്ല ശതമാനം വരുന്നുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ നിങ്ങൾക്ക് ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് വളരെ നോമിനൽ പ്രൊപ്പോർഷൻ അല്ലെങ്കിൽ പെർസെൻറ്റേജ് ഓഫ് ദ മാർക്കറ്റ് പെനട്രേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. അപ്പം
അതൊരു കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെയുള്ള ആൾക്കാരെല്ലാം ആശ്രയിക്കുന്ന ഡെയിലി ഈ ഫിഷ് ബൈയിങ് ആണ്. അപ്പോൾ നമ്മളുടെ കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളെ പോലെയുള്ള ഒരു ബിസിനസ് സ്ട്രാറ്റജിക്ക് ഒരു നല്ല പൊട്ടൻഷ്യൽ നിങ്ങൾ കാണുന്നുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഒരു ഒരു ചോദ്യം ഉള്ളത്. ഇപ്പൊ ഡൽഹിയിലും ബോംബെയിലും ബാംഗ്ലൂരും ഒക്കെ വേറൊരു ഓൾട്ടർനേറ്റീവ് നമ്മുടെ മലയാളികൾക്കില്ല. പൊതുവെ ഐ വുഡ് തിങ്ക് ദാറ്റ് കസ്റ്റമേഴ്സ് നല്ല ശതമാനം മലയാളികൾ കാണും, അല്ലാത്തവരും കാണും. പക്ഷെ കോഴിക്കോടൊക്കെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വി ആർ യൂസ് ടു ഗോ ടു അവർ നെയ്ബറിംഗ് റോഡ് സൈഡ് ഷോപ്പ് ആൻഡ് പിക് ദി നമുക്ക് ആവശ്യമുള്ള മീൻ എടുക്കുന്ന ആൾക്കാരുടെ മജോറിറ്റി ആൾക്കാർ. അവിടെ നിങ്ങൾക്കൊരു പെനട്രേഷൻ ഓപ്പർച്യൂണിറ്റി ഉണ്ടോന്ന് ഞാൻ ചോദിച്ചു. തീർച്ചയായിട്ടും നല്ലൊരു ചോദ്യം, ഞങ്ങൾ കുറച്ച് നാൾ പഠിച്ച ചോദ്യമാണ്. അതായത് ശ്രദ്ധിച്ചിട്ടുണ്ടോ, കേരളത്തിൽ നോർത്ത് കേരളയിലാണ് ഓൺലൈൻ കമ്പനികൾക്ക് ഏറ്റവും കുറവ് ഓർഡർ ഉള്ളത്. എനിക്ക് ഒന്ന് കാലിക്കട്ടൊക്കെ സ്വിഗ്ഗി വന്നിട്ട് അടച്ചു പോയി അല്ലേ, സ്വിഗ്ഗിയൊക്കെ അവിടെ നിന്ന് അടച്ചുപോയി. അതുപോലെ തന്നെയാണ് നോർത്ത് കേരളയിൽ. ഇപ്പം ഞങ്ങൾക്ക് എടപ്പാളുണ്ട്, പെരിന്തൽമണ്ണയുണ്ട്, കോട്ടയ്ക്കലുണ്ട്, അതൊക്കെ ഞങ്ങളുടെ സൗത്ത് കേരളയുടെ മാർക്കറ്റ് വെച്ച് നോക്കുമ്പോൾ അതേ ആഡും അഡ്വർടൈസ്മെൻറ്റും മാർക്കറ്റിംഗ് ഒക്കെ ഞങ്ങളവിടെ ചെയ്യുന്നുണ്ട്, പക്ഷേ പൊതുവെ കുറവാണ്. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ, നോർത്ത് കേരളയിലെ ആൾക്കാരുടെ ഒരു ജീവിത ശൈലിയുടെ മാറ്റമായിരിക്കാം, അല്ലെങ്കിൽ അവർ ഇതിനു മുമ്പ് പഠിച്ചു പോകുന്നൊരു കാര്യമായിരിക്കാം. ചിലർ പറഞ്ഞു കടപ്പുറം മുഴുവനുള്ളതുകൊണ്ട് മീൻ കിട്ടുന്നതാണ്. അതുപോലെ തന്നെയുള്ള സ്ഥലമാണ് തിരുവനന്തപുരം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഓർഡർ ഞാൻ കിട്ടുന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം കടപ്പുറവും റോഡ് മുഴുവൻ മീനാണ്, എല്ലാ റോഡിലും മീനാണ്. കടപ്പുറത്തെ മണ്ണൊക്കെ പുരട്ടി മീൻ എങ്ങനെ വെച്ചിട്ടുണ്ടാവും ഇഷ്ടം പോലെ. പക്ഷേ അവിടുന്നാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഓൺലൈൻ ഓർഡർ. കൊച്ചിയിലും കടപ്പുറം ഇല്ല, ദൂരം കടപ്പുറങ്ങൾ ഹാർബറുകളുണ്ട്, എല്ലായിടത്തും മീൻ കച്ചവടം. പക്ഷേ അവിടുന്നാണ് തിരുവനന്തപുരത്തിനൊപ്പം തന്നെ കൊച്ചിയിലും നമുക്ക് ഓർഡർ കിട്ടുന്നുണ്ട്. നോർത്ത് കേരളയിൽ ഞാൻ പണ്ട് കോഴിക്കോട് സ്പെൻസർ എന്നൊരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങി, ഓർക്കുന്നുണ്ടോ നിങ്ങൾ? കോഴിക്കോട് ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റുള്ള ഒരു വലിയ ബിൽഡിങ്ങിനകത്താണ് സ്പെൻസേഴ്സ് തുടങ്ങിയത്. അന്ന് ഞങ്ങൾ സിനിമാ നടി റോമയെ കൊണ്ടുവന്ന ഉദ്ഘാടനം ചെയ്തു. ഞാനായിരുന്നു സ്പെൻസറിൻ്റെ കേരളത്തിലെ മുഴുവൻ സ്പെൻസേഴ്സിലും മീനും മീറ്റും ചെയ്തുകൊണ്ടിരുന്നത്. അവരുടെ ആ ഷോറൂമിൽ അത് നടത്തുന്നത് ഞാനായിരുന്നു. അവരുടെ അല്ല, പ്രൊഡക്റ്റൊക്കെ നമ്മുടെ തന്നെ, നമ്മളാണ് നടത്തിക്കൊണ്ടിരുന്നത്. അന്ന് റോമ വന്നപ്പോൾ തന്നെ ഡി വൈ ഫൈ കാർക്ക് അല്ലൊക്കെ എറിഞ്ഞ് ഇത് ഇങ്ങനെ കുത്തകയാണെന്നൊക്കെ പറഞ്ഞ് കുറേ പ്രശ്നമൊക്കെ അന്ന് ഉണ്ടായി. നിങ്ങൾ ആരെങ്കിലും ഓർക്കുന്നുണ്ടോന്ന് അറിയില്ല. ആ അവിടെ ഞങ്ങൾ പക്ഷേ ആ ഫ്രഷ് ആ സ്പെൻസേഴ്സിന് ഏകദേശം കുറച്ച് നാൾ ഓടിച്ചു കഴിഞ്ഞ് പൂട്ടേണ്ടി വന്നു. അതായത് നോർത്ത് അതേ സ്പെൻസേഴ്സ് തിരുവനന്തപുരത്തേക്ക് വലിയ രീതിയിൽ കച്ചവടം ചെയ്യുന്നുണ്ട്. നോർത്ത് കേരളയിലെ ആൾക്കാർ ഈ ഒരു അങ്ങനത്തെ ഒരു ഇതിലേക്കുള്ള അവരുടെ ഒരു കാഴ്ചപ്പാടിൻ്റെ കുഴപ്പമാണോ, അതല്ലെങ്കിൽ അവരെ പഴയതിലേക്ക് കൂടുതൽ ആകർഷിക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല. നമുക്കും ഇപ്പോഴും ഓർഡർ, ഞാൻ സ്വിഗ്ഗിയോടൊക്കെ ഞങ്ങൾ എപ്പോഴും സംസാരിക്കാറുണ്ട്, അവർക്കും കിട്ടുന്ന ഓർഡറുകളിൽ ഏറ്റവും കുറവാണ് നോർത്ത് കേരളയിൽ നിന്ന് വരുന്നത്. ഒരുപക്ഷെ ഓൺലൈനോടുള്ള ആൾക്കാരുടെ ഒരു വിശ്വാസക്കുറവായിരിക്കാം, അല്ലെങ്കിൽ ഓൺലൈനെ ആശ്രയിക്കുന്നതിൻ്റെ എണ്ണം വളരെ കുറവാണ് അവിടെ, അതുകൊണ്ടായിരിക്കും. അല്ലാതെ ഒരു നോർത്ത് കേരളയുടെ ഒരു പൊതുവായ സ്വഭാവമാണ്, അത് കാലിക്കട്ടിൻ്റെ മാത്രം സ്വഭാവമല്ല. നോർത്ത് കേരള ഞങ്ങൾ എല്ലായിടത്തും ചെയ്യുന്നുണ്ട്. പക്ഷേ പാലക്കാടൊക്കെ ഞങ്ങൾക്ക് നല്ല മാർക്കറ്റാണ്. പാലക്കാട് വേണമെങ്കിൽ നോർത്ത് കേരളയിൽ നിന്ന് പക്ഷേ പാലക്കാട് നല്ല മാർക്കറ്റാണ്. നോർത്ത് കേരളയിൽ ഉണ്ടായിട്ടുള്ള ഒരു ഓൺലൈൻ ബിസിനസ്സിനോടും ഒരുപക്ഷെ അവിടുത്തെ ഒരു ജീവിത സാഹചര്യവും ജീവിതത്തിൻ്റെ ഒരു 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 സാംസ്കാരികമായ വ്യത്യാസമൊക്കെ ആയിരിക്കാം. പക്ഷേ ഞങ്ങൾ നോർത്ത് കേരളയിൽ പിടിച്ചു പിടിച്ച് കയറുന്നുണ്ട്. ഞങ്ങൾ തിരുവനന്തപുരത്തൊക്കെ ചെയ്യുന്ന വെച്ച് നോക്കുമ്പോൾ അത്ര വലിയ ബിസിനസ് അല്ലെങ്കിലും നോർത്ത് കേരളയിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്തായാലും നോർത്ത് കേരള ഇനിയും കയറും, ഒരു സംശയം. ഏതായാലും കോഴിക്കോട് അല്ലെങ്കിൽ നോർത്ത് കേരള ഒരു വലിയ മാർക്കറ്റ് തന്നെയാണ്. അപ്പോൾ അതിനെ പിന്നെ ഹൗ വി ക്യാൻ യൂട്ടിലൈസ് എന്നുള്ളതാണ്. മാത്യു ചേട്ടാ, ഞാൻ പിന്നെ വൈരഭായ് ഷറഫുദ്ദീൻ, കേണൽ സി ബി ജോസഫിന്റെ ബാച്ച്മേറ്റ് ആണ്. ഞങ്ങൾ ഒരുമിച്ച് ട്രെയിനിങ് കഴിഞ്ഞതാണ്. അപ്പൊ വീട്ടിൽ വന്നിട്ടുണ്ട്, ആ കാലത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു 20 വർഷത്തിന് മുമ്പേ വന്നിട്ടുണ്ട്. കോഴിക്കോട് സ്വദേശിയാണ്. അതെ, എനിക്കറിയാം. അതെ അതെ അതെ, എനിക്ക് മൂന്ന് പേരെയും അറിയാം. പെങ്ങളെ പിന്നെ അന്ന് ഞങ്ങൾ വന്ന സമയത്ത് അതെ. എന്റെ എന്റെ സിബി ജോസഫ് എന്ന് പറഞ്ഞ എന്റെ നേരെ ഇളയാളാണ്. എന്റെ ഇളയാളെ ഒരുപക്ഷെ നിങ്ങൾ അറിയും. ആദർശ് ഫ്ലാറ്റ് കുംഭകോണവും കോമൺവെൽത്ത് അഴിമതിയൊക്കെ പുറത്തു കൊണ്ടുവന്ന പത്രപ്രവർത്തകനാണ്. പുസ്തകം ഇറക്കിയിട്ടുണ്ട്, ഇത് ഫീസ്റ്റ് ഓഫ് വൾച്ചേഴ്സ് എന്ന് പറഞ്ഞ്. അതെ അതെ അതെ, അതാണ് ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻസിന്റെ കഥ. അതെ അതെ, അത് സംബന്ധമായിട്ടാണ് മനോരമയുടെ സൺഡേ സപ്ലിമെന്റ് ഫ്രണ്ട് പേജിൽ തന്നെ ഒരു ആർട്ടിക്കിൾ വന്നിരുന്നത്. വന്നിട്ടുള്ള ആളല്ലേ? ഞങ്ങൾ ആ ട്രെയിനിങ് കഴിഞ്ഞ ഉടനെ ഉള്ള സമയത്ത്. ഞാൻ പക്ഷെ ഇപ്പൊ കാനറ ബാങ്കിലാണ്. Thanks, Sharapuddin. Thank you very much. Matthew sir, thanks for your valuable time. നമ്മൾ കുറച്ച് സമയം വിചാരിച്ചു, പക്ഷെ ഇത്ര വേറെ വെരി വാല്യുബിൾ ടൈം നമുക്ക് സ്പെൻഡ് ചെയ്തു തന്നെ കുറവരെ താങ്ക്സ്. മെമ്പേഴ്സിന്റെ ഇത്രയും വലിയ പ്രതികരണം, അതെ ഇത്രയധികം ഇന്ററാക്ഷനും, ഇറ്റ്സ് റിയലി വാല്യുബിൾ.
So I think I would invite our Vice President Architecture, Joint Secretary Architecture Sindhu to deliver the vote of thanks so that we can conclude the session. Over to you, Sindhu. Yeah, I think I wouldn't take much time. I'll just do my duty. Guest speakers of the day, Mr. Matthew Joseph and Mr. Mohammad Faizan Lanka, Captain Haridas, President of Calicut Management Association, Mr. Sujit Kumar, Vice President, CMA, the Program Coordinator, Mr. Anand Balan, Executive Members of CMA and all the members of CMA and other Zoom audience. On behalf of CMA, I would like to extend my thanks to the guest speaker, Mr. Matthew Joseph. സാർ വളരെ ലളിതമായിട്ടും സരസമായിട്ടും ഒരു കഥയായിട്ടാണ് മാനേജ്മെന്റ് പ്രിൻസിപ്പിൾസ് പറഞ്ഞു തന്നത്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ശൈലിയായിരുന്നു. ടു റെലവെന്റ് പോയിന്റ്സ് വെർ ടച്ച്ഡ്. വൺ ഇസ് ദ ഇൻട്രൊഡക്ഷൻ ഓഫ് ടെക്നോളജി ഇൻ ട്രഡീഷണൽ ബിസിനസ്. ടു ദ ചലഞ്ചസ് വിച്ച് കുഡ് ബി ഫേസ്ഡ് ആൻഡ് ഹൗ ടു ഗോ അബൌട്ട് ഇറ്റ്. താങ്ക് യു മിസ്റ്റർ മാത്യു ജോസഫ് ഫോർ എൻലൈറ്റനിങ് അസ് വിത്ത് ദ അഡ്വഞ്ചറസ് ജേർണി വിച്ച് യു ഹാവ് ഗോൺ ത്രൂ. ഐ വുഡ് ഓൾസോ like to express my gratitude to Mr. Rishikesh KB for the excellent introduction of Mr. Matthew Joseph. The experience sharing session by Mr. Mohammad Faizan Lanka was indeed very interesting. The transition from the car rental business to the WPS and fearlessly experimenting, learning and venturing into a multi-currency, multi-country level was indeed an interesting journey with a strong vision. Thank you, Mr. Mohammad Faizan, for sharing your experiences. It was indeed very inspiring. I would also like to thank Captain Haridas, President of CMA, for organizing the event. The Vice President of CMA, Mr. Sujit Kumar, for the welcome speech. The credit for the moderation and the seamless coordination goes to Mr. Anil Balan, the program coordinator. Thank you, Anil Balan. My gratitude to all the executive members and Mr. Naik for organizing this program. A big thank you to all the CMA members as well as the other listeners on Zoom. Have a good evening. Thank you. Thank you very much, Sindhu. And so this session was pretty good. നമുക്ക് 100-ൽ കൂടുതലും participants ഉണ്ടായിരുന്നു. നമ്മൾ ഫേസ്ബുക്കിലും ലൈവ് ചെയ്തിരിക്കുകയായിരുന്നു. So I think we are very delighted to have you here. And thanks from one and all from our Calicut Management Association for all the success of Fresh to Home. Thank you, Dr. Thank you very much. Bye-bye. Thanks. Thank you, Matthew, sir. Thank you. I have a lot of responsibility. I have a lot of seat to home condition. I have a lot of fresh home, fresh to home level. Because I have a standard in the speaker show. Because I have a lot of audience. One of the excellent programs. Thank you. Thank you. Good night. Good night.